Assalamualaikum warahmatullahi wabarakatuh. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. نشهد أن لا إله إلا الله ونشهد أن سيدنا ومولانا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني يا حبيب الله أما بعد فأعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ولن ترضى عنك اليهود ولا النصارى حتى تتبع ملتهم قل إن هدى الله هو الهدى ولئن اتبعت أهواءهم بعد الذي جاءك من العلم ما لك من الله من ولي ولا نصير صدق الله العلي العظيم صدق وبلغ رسوله النبي الكريم ونحن على ما قال ربنا من الشاهدين الشاكرين والحمد لله رب العالمين يا رحمة الله إني خائف وجلو يا نعمة الله إني مفلس عاني وليس لي عمل ألقى العليم به سوى محبتك العظمى وإيماني يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم لا بلال ആഫത്തും എടങ്ങേരുകൾ മുസീബത്തും ബദരീങ്ങളെ ബറക്കത്തിനാൽ യമൈ കാക്കണം യാ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു محمد رسول الله داہ موتد کوٹیڈم ابلیس کوسین کاٹیڈم نیرم لعین بناٹوان بدرینگلے بدرینگلال تن ربنا لا الہ الا اللہ لا إله إلا الله لا إله إلا الله
محمد رسول الله زمین و زمان تمہارے لیے مکین و مکان تمہارے لیے چنین و چنان تمہارے لیے بنے دو جہاں تمہارے لیے. బహుమానుల్లో, వేదికలలో ఉస్తాదుమారు, నేదాకమారు, ఉమరాకమారు, గణ్య వ్యక్తిగలే, నండె పలక కేటోంటులో ഹിരിയലങ്ങളെ, ബാലക്കാർ ചങ്ങായിമാരെ, ഉമ്മ പെങ്ങന്മാരെ, ഞങ്ങളെ ഈ കാര്യക്രമ ലൈവായിട്ട് വീക്ഷണ ആക്കിയോണ്ടുള്ളേ ഗൾഫ് റായത്തിലും അതുപോലെ ഞങ്ങളെ റായത്തിലുള്ളേ എല്ലാ മോമിനീങ്ങളെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ദുനിയാവിലും ആഖിറത്തിലും ചെമ്മ ഖൈർ ഞങ്ങൾക്ക് കിട്ടുക അല്ലാഹു ഈ സദസ്സ് കാരണമാക്കി തരട്ടെ. ഈ സദസ്സ് അല്ലാഹു കാരണമാക്കി തരട്ടെ. ആ സമയം നാ പേര് ചോടെന്തോ ആമീൻ ചൊണ്ട സ്വഭാവം ഇല്ലാട്ട്. എല്ലാ ആഫത്ത് ബല മുസീബത്തിനെ തൊട്ടു അല്ലാഹു ഞങ്ങൾക്ക് പരിപൂർണമായ സുരക്ഷത്തെ അല്ലാഹു തരട്ടെ. ഞങ്ങളെ മനസ്സിലുള്ള എല്ലാ ടെൻഷനും ബേജാറും എല്ലാം അല്ലാഹു ഈ സദസ്സയുടെ ബറക്കത്ത് കൊണ്ട് ദൂരത്താക്കിയിട്ട് നല്ല മനസ്സിന് സമാധാനം അല്ലാഹു തരട്ടെ. ഞങ്ങളും ഞങ്ങളെ ഉമ്മബാപ്പന്മാർ, ഞങ്ങളെ പെഞ്ഞൈ മക്ക, എല്ലാവരും ഞങ്ങളെ ശിഷ്യന്മാർ അല്ലാഹു സ്വാലിഹീങ്ങളിൽ പെടുത്തി തരട്ടെ. നല്ല ഉത്തമ ഗുണ നടത്തെ ഉള്ള ആൽമാരുടെ കൂട്ടത്തിൽ ഞങ്ങളും അങ്ങളും അല്ലാഹു പെടുത്തി തരട്ടെ. അമീൻ യാ റബ്ബൽ ആലമീൻ. എത്ര നേര ഞാനിങ്ങനെ പർത്തിൽ വാൽച്ചൊല്ലാണ്ട് നക്കേകൊന്നില്ലേ. മല വന്നെങ്കിൽ ഉൽഗ പോണാവും ആയെങ്കും ലാസ്റ്റ് തോലും പർത്ത് തെച്ചിട്ടേ വാള് കേക്കിടതായിട്ട് ഇക്കടെ ഹൈറുണ്ടായെങ്കിൽ അല്ലാഹു അങ്ങനത്തെ ഒരു സന്നിവേശം ഞങ്ങൾക്ക് ആക്കി തരട്ടെ. ഇനി അതല്ല പള്ളിയുടെ ഉൽഗ പോയിട്ട് വാള് കേക്കിടതായിട്ട് ഇക്കട് ഹൈറുണ്ടായെങ്കിൽ അല്ലാഹു അത് അവകാശമാക്കി തരട്ടെ. അത് എൻ്റെ ആമീൻ്റെ വോൾട്ടേജ് തൽക്ക് ഒരടി കണ്ടല്ലേ. ഞങ്ങൾക്ക് ഏത് ഹൈറുണ്ട് നമുക്കൊന്നില്ലേ. ഉമ്മമാരെല്ലാവരും കിട്ടി പത്തുണായ പക്കത്തിലുള്ള ഫത്തി വെച്ചിറ ഞങ്ങൾക്ക് എന്തും തൊന്തരയില്ലേ. ആ പെണിങ്ങളെ പോലെ നങ്ങായും കാവാലല്ലേ. പെണിങ്ങൾക്ക് ചിലപ്പോൾ ചെറിയ മല പറമ്പ ഞങ്ങൾക്ക് സഹിക്കുക ആവാലേ. ആണിങ്ങ പെണിങ്ങളെ പോലെ അല്ലല്ലോ. അറിജാലു ഖവ്വാമൂന അലന്നിസാ. പെണിങ്ങളെ കാണ്ടും വലിയ സ്ട്രോങ് അല്ലേ ആണിങ്ങ. ബിമാ ഫല്ലല്ലാഹു ബഅദഹും അലാ ബഅദ് അല്ലേ. അങ്ങനെയല്ലേ. അങ്ങനെയായിട്ട് വിചാരിച്ചിട്ട് നിങ്ങനിപ്പോൾ നാളെ പോയിട്ട് ഫുഡാക്കു വർത്താവണ്ട. അതിപ്പോൾ അങ്ങനെ സ്വാദ്യം എന്തും കിട്ടാലേ. അതേ ടൈമിൽ എത്ര മല സഹിച്ചിട്ട് വാള് കേൾക്കുള്ള ശക്തി സാമർഥ്യം അള്ളാഹു താല ആണിയോ തന്നറ. അപ്പം അള്ളാഹു താല ലാസ്റ്റ് തോലും ഉടമേ തെച്ചിട്ട് വാള് കേൾക്കുന്നത് ഹൈറുണ്ടായെങ്കിൽ അള്ളാഹു അങ്ങനെ ആക്കി തരട്ട്. ഞങ്ങളെ ഈ കാര്യക്രമത്തിൽ സമസ്യ ബണ്ടം പോലത്തെ മല അല്ലാഹു ഞങ്ങൾക്ക് തറാൻ ടിക്കറ്റ് ബറക്കത്ര റഹ്മത്ര മല അല്ലാഹു താല ഞങ്ങൾക്ക് ചെമ്മ തരട്ട്. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇത്രയെല്ലാം കരച്ചിട്ടിട്ട് ഇത്തരം വലിയൊരു വിശാലമായ കാര്യക്രമം, നല്ല സൗകര്യമെല്ലാം ആക്കിയിട്ടുള്ള കാര്യക്രമം, ഞാനിപ്പോൾ ബർമ്പമേ നോക്കിയ മാഷാ അല്ലാഹ്
ഇറായത്തുലിലെ എസ് വൈ എസറും എസ് എസ് എഫിടും അതുപോലെ അതിരൊട്ടിക സഹകാറാക്കിയിട്ടുള്ള ഇറായത്തുള്ള എല്ലാ നല്ല മനുഷ്യന്മാരും ഞാൻ അഭിനന്ദനാക്കിയുണ്ടല്ലേ. കാരണം ഇങ്ങനത്തെ ഒരു ടൈമിലോ ഇത്തരമുള്ള കരച്ചിട്ടിട്ട് ഇത്തരം നല്ലൊരു ഗാംഭീര്യമായ ഒരു കാര്യക്രമം നടപ്പാട്ടുമ്പോൾ അപ്പം ഞങ്ങൾ ആ പള്ളിയുടെ ഉൽഗമയെ പോയെങ്കിൽ അത് വലിയൊരു സമാധാന ഞങ്ങൾ ചിലപ്പോൾ ഇന്നെങ്കിലും ഈ കാര്യക്രമ കണ്ടക്റ്റാക്കിയിട്ടുള്ള അങ്ങ് ചിലപ്പോൾ ആ സമാധാനം കിട്ടാലേ. അപ്പോൾ അള്ളാഹു തആല ഞങ്ങളെ ഈ കാര്യക്രമത്തെ ഇണ്ടും. ഇന്നലെ അൽഹംദുലില്ലാ ഞാനിവിടെ വന്നപ്പോൾ ചെന്നാറ് പള്ളിയുടെ ഉൽഗ ഒരു ഗണ്ട തോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹി ചൊന്നത് നിങ്ങളെല്ലാവരും ആറുകും ടൈം പോയത് കൊന്താവാണ്ടെ നിങ്ങളെല്ലാവരും വെച്ചിട്ട് അതിരെ ബറക്കത്തെടുത്തറാറുണ്ട്. ഇനിയിപ്പോൾ ഇണ്ട് ഇൻഷാല്ല ഏതായാലും ഒരു ഗണ്ട തോലാവുണ്ട് നിങ്ങൾ ആരും കിനാവിലും വിചാരിക്കണ്ട. അങ്ങനെ ഒരു ഗണ്ട തോലും ദൈക്കോ വന്നെങ്കിൽ ഇപ്പമേ നിങ്ങൾക്ക് പോകാം. ഒരു ഗണ്ട തോലൊന്ന് നീട്ടിക്കൊണ്ടു പോകുന്ന എൻ്റെ തടിക്ക് താക്കത്തില്ല. എനക്ക് നാലും വാൽതുള്ളണു. ഞാൻ ഇന്നലെ മലപ്പുറം ജില്ലയുടെ പുത്തനത്താണീച്ചുള്ള പക്കത്തിൽ വാഴ്ന്നു ചൊന്നിട്ടായിട്ടിക്കട് ഇപ്പറ വന്നു. അപ്പം ഇൻഷാല്ല കൊറിയ നേരം ഞങ്ങൾക്ക് ചൊന്നിട്ടു ഞങ്ങൾക്ക് ദ്വാരന്നിട്ട് ഞങ്ങൾക്ക് പിരിയാ. അള്ളാഹു ഞങ്ങളെ ഈ സദസ്സ് ചെമ്മ ബറക്കത്തുള്ള സദസ്സാക്കിയിട്ട് അള്ളാഹു കബൂലാക്കി തരട്ടെ. ഒരാള് നബി മുഹമ്മദ് റസൂലുള്ളാഹി ഈ നടുവിലുള്ള കുർസുലല്ല ചണ്ടി ഉണ്ടാണ്ടല്ലേ അല്ല അങ്ങനെ മാ നോക്കാം. യാ അല്ലാ ഈ കുർസെല്ലാം ഒന്ന് ഫില്ലപ്പാക്കുറു നോക്കാം. അള്ളാഹുവേ ഈ എതിർലു ബാക്കിയുള്ള കുർസു ഭർത്തിയാക്കി ദൈക്കടെ ഇറിയങ്ങ ആറ് ബാലക്കാരങ്ങ ആറ് അങ്ങു നീ സ്വർഗത്തിലുള്ള സീറ്റ് ഫില്ലപ്പാക്കു നീ തൗഫീഖ് കൊടുക്കല്ല. അതെ എല്ലാം നല്ലങ്ങല്ലേ. കൊറിയ വാതര സദസ്സിൽ പോയിട്ട് ഇങ്ങനെ ചൊന്നെങ്കിലും അങ്ങ കമ്പ പോലെ കേൾക്കാത്ത പോലെ മീക്കട. അപ്പൊ ഇത് നല്ല ഈമാനുള്ളേ ഇറിയങ്ങലെ ബാലക്കാരങ്ങലെ റായ അള്ളാഹുവേ ഈ റായത്തിൽ നീ തനിമ ഖിയാമത്ത് നാലുത്തോലും നിലനിർത്തു റഹ്മാൻ. ഒരാള് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊട്ട വന്നിട്ട് കേട്ടിട്ട് നബിയെ നക്കൊന്ന് സ്വർഗത്ത് പോണു ഞാൻ എന്തരാക്കണു നബിയെ എന്നിട്ട് കേട്ടിട്ട് നക്ക് എവിടെ പോണു എവിടെ പോണു ചൊല്ലുണ്ട് ആ സ്വർഗത്തേക്ക്. ഏത് സ്വർഗ? പുത്തൂർ പാണാചര മുട്ട ഒരു സ്വർഗമുണ്ട് ആ സ്വർഗമല്ല. ഈമാനുല്ല മോമിനീങ്ങളായ ആണിങ്ങും പെണിങ്ങും നല്ല തഖ്വത്തിൽ ജീവിക്കട ആണിങ്ങും പെണിങ്ങും അല്ലാഹു തആല സംവിധാനിച്ചിട്ടുള്ള കേന്ദ്ര അല്ലേ സ്വർഗ അല്ലേ സംവിധാനിച്ചിട്ടുള്ള കേന്ദ്ര ആയിട്ടിക്കട് സ്വർഗ. അപ്പാ ഈ ഉസ്താദുമാരെല്ലാം സദസ്സിൽ പോയി തിച്ചെങ്ക പോലെ നല്ല വാലറ വാല്യൂം ഡിമ്മായി പോകും. അപ്പം ഇൻഷാല്ല എല്ലാ ബഹുമാന ആദരവോടുകൂടി സ്റ്റേജിൽ നാനേ വിളിച്ചുകൊണ്ടുള്ളേ. അള്ളാഹു ഞങ്ങളെല്ലാവരും മുഹറവിയായ ആലിമീങ്ങളെ കൂട്ടത്തിൽ പെടുത്തി തരട്ടെ. അപ്പാ മനസ്സിലാം സ്വർഗത്തേക്ക് പോണെങ്കിൽ ഞാൻ എന്താക്കണം നബിയെ? അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്തു ജണ്ട് ബിഷയ വേണു സ്വർഗത്തേക്ക് എത്തണെങ്കിൽ സുഇലൻ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ അക്സരി മാ യുദ്ഖിലുൻ നാസ അൽ ജന്നാ. നബിയെ നക്കൊന്ന് സ്വർഗത്തെത്തണു നാണ് എന്താക്കണു നബിയെ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങ ഈ ബന്ന സ്വഹാബിടയിൽ ചൊന്തു ജണ്ട് ബിഷയ നിങ്ങളെ ലൈഫ് ലോങ് നിങ്ങ ഗമന വയ്ക്കണു ശ്രദ്ധിക്കണു. ആ ജണ്ട് ബിഷയ നിങ്ങളെ ലൈഫിൽ ഉണ്ടാ നിങ്ങൾ സ്വർഗത്തെത്താ. ആ ജണ്ട് ബിഷയ നിങ്ങളെ ലൈഫിൽ ഇല്ലേ നിങ്ങൾക്ക് സ്വർഗത്തേക്കെത്തുകാവൂല്ലേ. അല്ലാഹുവേ ആ ജണ്ട് ബിഷയവും ഞങ്ങളെ ലൈഫിൽ എടുത്തോണ്ട് പറകു പ്രാക്ടിക്കലാക്കിട്ട് കൊമ്പറകു നീ ഞങ്ങൾക്ക് തൗഫീഖ് താ. അല്ലാ ഏതായിട്ടിക്കടാ ജണ്ട് ബിഷയ ഹിരിയങ്ങളെ ബാലക്കാർ ചങ്ങായിമാരെ
നണ്ട പൽക്ക കേട്ടോൺ തുള്ള നണ്ട ഇലങ്ങ മാറേ. ഈ ബിരിട അപ്പറ തെച്ചിട്ട് നണ്ട പൽക്ക കേട്ടോൺ തുള്ള ഉമ്മ പെങ്ങന്മാരെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്തു ഒന്നാമത്തെ വിഷയ ഏതു കൊന്തുണ്ട? തഖ്വല്ലാ. ലൈഫുടെ എല്ലാ മജല്ലിലും ഞങ്ങളെ ലൈഫുടെ എല്ലാ മേഖലത്തിലും ഞങ്ങ അല്ലാഹുടെ പേടിച്ചിട്ട് ജീവിക്കണു. തഖ്വ വേണു, നല്ല ഭയഭക്തി ഞങ്ങളെ ലൈഫിൽ വേണു. വാള് ചൊല്ലുമ്പോ നക്ക് തഖ്വ വേണു, വാള് കേൾക്കുമ്പോ ഞങ്ങൾക്ക് തഖ്വ വേണു, ഒരു പ്രോഗ്രാം കണ്ടക്ട് ആക്കുമ്പോ ഞങ്ങൾക്ക് തഖ്വ വേണു. ഉമ്മമാരെ, ഏത് വിഷയത്തിലും ഞങ്ങൾക്ക് തഖ്വ വേണു. ഔത്തുറ ഉൽഗയിക്കുമ്പം ഞങ്ങൾക്ക് തഖ്വ വേണു. ബെഡ്റൂമുടെ ഉൽഗ ഞങ്ങ ഒർത്തനെ ഇക്കുമ്പോ തഖ്വ വേണു. ഞങ്ങ ഔത്തുറ പർത്ത് വന്നെങ്കും തഖ്വ വേണു. ടോയ്ലറ്റിൽ ഇക്കുമ്പം തഖ്വ വേണു. കുളിക്കുമ്പോ തഖ്വ വേണു. ടോയ്ലറ്റ പർത്തിക്കുമ്പോഴും തഖ്വ വേണു. പള്ളിട ഉൽഗയിക്കുമ്പം തഖ്വ വേണു. പള്ളിട പർത്തിക്കുമ്പം തഖ്വ വേണു. എല്ലാ ടൈമിലും തഖ്വ വേണു. സ്വർഗത്തുകെത്തണെങ്കില് ഇണ്ട് നിങ്ങ നോക്കറൂ, ഇണ്ട് നിങ്ങ നോക്കറൂ. മുസ്ലിം സമുദായത്തെ മേല് എല്ലാവർക്കും ഒരു പ്രത്യേകമായ കണ്ണ് ഇല്ലാണ്ട് നിങ്ങൾക്ക് ചൊല്ലുക അഭിപ്രായമുണ്ടാ? ഇല്ല ഉസ്താദ്, അങ്ങനെ എന്തില്ല, നിങ്ങൾ വെറുതെ ചൊല്ലേണ്ട. ആര് ചൊന്നേ? ഇണ്ട് മുസ്ലിം സമുദായത്തങ്ങളെ മേലൊരു പ്രത്യേകമായ കണ്ണ്. ഒരു കാലത്തില് തലയില് തൊപ്പി വെച്ചിട്ട് ഇന്നൊരു മുസ്ലിമിടെ ഒരു മത്തവണ് നോക്കുമ്പോ അവന് ജണ്ട് കയ്യും ഇങ്ങനെ ക്ലോസ് ആക്കിയിട്ട് നമസ്കാര ആക്കിയോണ്ട് ഇന്നൊരു കാല ഞങ്ങളെ റായത്തും പരിസരത്തിലും ഇന്ത്. അതേ ടൈമിലും ഇണ്ട് ഓർത്ത തൊപ്പി വെച്ചിട്ട് നടന്നോണ്ട് പോയെങ്കില് മത്തവണ് അവന്റെ വാര കണ്ണില് നോക്കിടം പോലത്തെ ഒരു കാലത്ത് എത്തിയേ. എന്തേ കാരണ, എന്തേ കാരണ? ഞങ്ങളെ പള്ളിങ്ങ ഒരു കാലത്തില് ഞങ്ങളെ പള്ളിയുടെ എതിർലു ഒരു മത്തവണ് പോകുമ്പോ അവന്റെ കാലിൽ ഇട്ട് തിന്നെ ചെർപ്പ് മാത്തിട്ട് അവന് ജണ്ട് കയ്യും കാട്ടിട്ട് നമസ്കാരാക്കിയോണ്ടിന്ന. അതേ അവണു ഇണ്ട് ഞങ്ങളെ പള്ളിയുടെ എതിർലു നടന്നോട്ട് പോകുമ്പോ അവിടെ പള്ളി ഉണ്ടാ ചൊല്ലൊരു ബിയാറമേ അവന്റെ മനസ്സിലില്ലാത്ത പോലെ പള്ളിയുടെ എതിർലു തുപ്പകൂ അവണുകൊരു മടിയില്ല. എന്തേ കാരണ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്നുള്ളേ, നണ്ട സമുദായത്തൊരു കാല പറകു പോണ്ടു ബാലക്കാരാ. നബി തങ്ങ ചൊന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം കലവാവുല്ലല്ലേ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്നത് നടക്കണു, തങ്ങ ചൊന്നത് കലവാവുല്ല, തങ്ങ ചൊന്നത് നടക്കണു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്തു, നിങ്ങെല്ലാരും ഒരേ പ്ലേറ്റ എടുത്തിട്ട് തിന്നറ പോലെ ഒരു മോത്തുലു ചെമ്മാൽമാർ തെച്ചിറാറ്, എല്ലാരും ഒരേ പ്ലേറ്റ എടുത്തിട്ട് തിന്നറ പോലെ. ഒരേ പ്ലേറ്റ എടുത്തിട്ട് തിന്നറോ, അത് വലിയ ബർക്കത്തല്ലേ? നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ ബർക്കത്തുള്ള വിഷയ. ഒരേ പ്ലേറ്റ തിന്നറോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങും ആയിഷ ബീവി റളിയല്ലാഹു അൻഹ സമയത്തുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിർസത്തെ വൈഫ്സ് പെഞ്ഞൈമാർ ഒരേ പ്ലേറ്റർ തിന്നോണ്ടിന്നാർ. നോക്ക ഇണ്ട് ഞങ്ങളെ മാപ്പിള പെഞ്ഞൈമാർ ഒരേ പ്ലേറ്റർ തിന്നറ നോക്കട്ടെ. ഒരേ പ്ലേറ്റർ തിന്നറത് പോട്ട്, ഒരേ ടൈമിൽ വെച്ചിട്ട് തിന്നറ സ്വഭാവം ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങും ആയിഷ ബീവിയും തങ്ങ ഒരു എർച്ചിര പീസ് എടുക്കരു, ആ എർച്ചിര പീസ് കടിച്ചിട്ട് തിന്നറ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അതേ എർച്ചിര പീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ എവിടെ ബായി വെച്ചിട്ടാ അതേ പക്കത്തേക്ക് ബായി വെച്ചിട്ട് കടിച്ചിട്ട് തിന്നറ്. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങ തന്നെ കുടിക്കുമ്പോ തങ്ങ ആ ഗ്ലാസ്സറെ അണ്ട് ഗ്ലാസ് ഇന്ത ഇല്ലേ അള്ളാഹു വേലം കുടിക്കുക ഉപയോഗമാക്കിയിട്ടുള്ള ആ ബസ്ത് അത് എന്ത്ര പേര് വെച്ചെങ്കും സമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങ എവിടെ ചുണ്ടു വെച്ചിത്ത ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അതേ പക്കത്തിൽ ചുണ്ടു വെച്ചിട്ട് തന്നെ കുടിച്ചിത്ത് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇണ്ടത് എവിടെ ടൈമു ഇക്കട്ടെ നാ ചൊന്നോണ്ട് വന്നോ തിന്നറതുകം അറിയാതെ ഉണ്ടു തിന്നറതുക മര്യാദ ഉണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ട നല്ല വെച്ചുള്ള തെനസ അല്ല വെച്ചില്ലാത്ത തെനസ എന്നൊക്കെ ചൊല്ലു നോക്ക വെറുതെ കലവ് ചൊല്ലണ്ട അങ്ങനെ ഇപ്പൊ അവിടെ ചീറ്റ് കടത്തുവാറ് വെറുതെ വെറുതെ ഇങ്ങോ വെച്ച വെച്ചമേ വേണു ഇങ്ങനെ സെക്ക ഇങ്ങനെ മേലത്തെ ഇങ്ങനെ പോകേണ്ടതേ നിങ്ങൾക്ക് ഇങ്ങനെ ടേബിൾക്ക് എത്തിയെങ്കിൽ ഇങ്ങനെ തിന്നറ അല്ലെങ്കിൽ ഇങ്ങനെ തിന്നില്ലാണ്ട് അവിടെ ചിലപ്പോ ഇപ്പൊ കടലാസി വേറെ വരും അല്ലെ വെച്ച കിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാ അതൊക്കെ സമാധാനം ഇല്ല അവിടെ ഇസ്ലാമ ചെന്തു നിങ്ങ വെച്ച തിന്നറു തൊന്തരല്ലേ ആയെങ്കില് അതര മേലത്തെ ഇങ്ങനെ എന്ത് എന്തരണ്ട് അതൊക്കെ ആവിയ ആവി സെക്ക എന്തു ചൊല്ല അതിങ്ങനെ പോണ്ടത്തര വെച്ച അത് തിന്നണ്ട കുടിക്കണ്ട അതിൽ ബർക്കത്ത് കുറുടി വെച്ച തിന്നറു തൊന്തരല്ലേ ഇത് കാമലിട കോന്നിട്ട് ഓടുപോലെ പ്ലേറ്റ് ഇട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ കാവലിടെ വീത്തിട്ട് കാവലിടെ എടുത്തിട്ട് പൂപ്പാല കോന്നിട്ട് പ്ലേറ്റ് കേ അപ്പൊ അതിൽ വെച്ചിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വന്നോണ്ടുണ്ട് കൈ മേലിങ്ങനെ വെച്ചിങ്ങനെ അത്ര സെക്ക ഇങ്ങനെ അടിക്കറ് അത് ബർക്കത്ത് കുറോടി വെച്ച തിന്നറു അത്ര വേണ്ട തിന്നറതുക്ക് മര്യാദ ഉണ്ടോ മാത്രല്ല എപ്പ നങ്ങ തിന്നുകു ദൈക്കണോ അതുകും ഇസ്ലാം മര്യാദ പഠിപ്പാട്ടിര് ഇസ്ലാം ചൊല്ലാത്ത ഒരു വിഷയ ഇല്ല ബാലക്കാറാ നന്റെ പൽക്ക കേട്ടോണ്ടുള്ള ഈമാനുള്ള പെങ്ങന്മാരെ ഇസ്ലാം ചൊല്ലാത്ത ഒരു വിഷയ പോലുമില്ല എപ്പ നിങ്ങ പോയിട്ട് തിന്നുക ദൈക്കണു നിങ്ങളെ ടേബിളുടെ മേള അതല്ല നിങ്ങൾ നെൽത്ത് തെച്ചിട്ട് തിന്നരെങ്കിൽ അവിടെ എല്ലാ ഇടം തിന്നറ ബസ്തെല്ലാം കോന്നിട്ട് വെച്ച പിന്നെ അല്ല നീ പോയിട്ട് കൈകൾ കിട്ട ദൈക്കണായോ ഉമ്മമാരെ ഞങ്ങൾ ആലടുക്കറായത്ത് ഇനി ഞങ്ങളെ തിന്നറ സ്റ്റൈലൊന്ന് ചേഞ്ച് ആവണോ ഞങ്ങ കാലി വാല് ചൊന്നെങ്കി മെയ്യാവാല് വാല് കേട്ടെങ്കി മെയ്യാവാല് ഒരു വാല് ഞങ്ങ ചൊല്ലുമ്പോ ഒരു വാല് ഞങ്ങ കേക്കുമ്പോ ഇതില് എത്ര നക്ക് കൊസിയായി തീട്ട് നണ്ട ഒരു മനസ്സിലൊരു ഫീലിംഗ് വന്നെങ്കി മെയ്യാവാല് ഇണ്ട് തോലും നക്ക് ഗുന്തില്ലാത്ത എത്ര വിഷയ നാനീ വാലില് കേട്ട ഇന്നലെ ഇല്ലാത്ത ഒരു പുതിയ വിഷയനണ്ട് ഈ വാല് കേട്ടിട്ട് നന്റെ ലൈഫ് സ്റ്റൈലില് ചേഞ്ചസ് വന്നറ അതര ബഗ്ഗെ ഒരു ആത്മാവലോകനാക്കണോ അപ്പൊ ഇൻഷാല്ലാ ഇണ്ടത്തെ പിന്നെ ഞങ്ങളെ ലൈഫ് സ്റ്റൈല് ചേഞ്ച് ആവണോ എങ്ങനെ ഔത്ര ഉൽഗ ഉമ്മമാരെ നിങ്ങ എന്തരാക്കണോ കൊന്തുണ്ടോ ആണിങ്ങളൊട്ട് ചൊല്ലണോ ഫസ്റ്റ് ദൈക്കൊറുമേ മാച്ച് ഒന്നുമില്ലെങ്കും വലിയല്ലേ ദൈക്കോറുണ്ട് ചൊല്ലു ഫസ്റ്റ് നിങ്ങ പോയിട്ട് ദൈക്കോറു കൈ കൽകിട്ട് ദൈക്കോറു തെച്ച പിന്നെ നാ കോന്നിട്ട് ബൈക്കട അപ്പൊ നിങ്ങ എന്തരാക്കോ തീറ നീ വെച്ചില്ലെങ്കും വലിയല്ലേ നാ അപ്പൊ രാമദാക്കട ഹോട്ടലിൽ പോയി തിന്നറേ അങ്ങനെ നിങ്ങൾ ചൊല്ലോ തീറ ഇത് ജണ്ടു അപ്പറിപ്പറ സഹക്കാരം ഇന്നെങ്കിലേ ചേഞ്ച് ആവുക അവിടെ അല്ലെങ്കിൽ ചേഞ്ച് ആവുകയാവില്ലേ അപ്പൊ നാ ചൊന്നോണ്ട് വന്നോ എല്ലാരും ഇങ്ങനെ ദച്ചിട്ട് തെനസറ കാത്തോണ്ടിക്കണു അതറ പിന്നെ അടുപ്പുകാരടെ അടുപ്പുകാരണ്ടല്ലേ അടുപ്പുകാരടെ കിച്ചന്റെ അതാ ഈ തെനസ് കോന്നിട്ട് ടേബിളുടെ മേല് ബൈക്കണു നെൽത്തില് ടായങ്ങ നെൽത്തില് ബൈക്കണു തെനസ് ഞങ്ങളെ കാക്കകു തീറ ഞങ്ങ ഫുഡറെ കാക്കണു ഫുഡ് ഞങ്ങളെ കാക്കകു തീറ ഞങ്ങ ഫുഡറെ കാക്കണു ഇസ്ലാം ചൊന്തൂ അങ്ങനെ എല്ലാരും മുട്ടിക തെച്ചിട്ട് തിന്നറാറ് തിണ്ട പിന്നെ പ്ലേറ്റ് എപ്പ എടുക്കണോ ഞങ്ങ എപ്പ എഞ്ചി പോണോ ഞങ്ങളെല്ലാരും എന്തരാക്കട തിണ്ട സാർത്ഥക എഞ്ചിട്ട് പോയിട്ട് കൈ കലുകട പിന്നെ പ്ലേറ്റ് എടുക്കണോ അങ്ങനെ ആവുക തീറ ഞങ്ങ എനിക്കിട മുന്നോലെ പ്ലേറ്റ എടുത്തിട്ട് കൊമ്പോണോ അത്തരം ചെറിയ സബുറു ഞങ്ങൾക്ക് വേണു
ഇനി സബർ ഇല്ലെങ്കിലാ ഉമ്മമാരെ നിങ്ങ വേഗ പ്ലേറ്റ് എടുക്കും നിങ്ങ മനസ്സ് കാട്ടണോ. അപ്പൊ ഫുഡിടെ വിഷയത്തിൽ ഇസ്ലാമിടെ മര്യാദ ഇങ്ങനെ ഇക്കട്ട് നാന് സാന്ദർഭികായിട്ട് ആ ഒരു വിഷയം ചൊന്നോണ്ട് മാത്രോ നാ ചൊന്ന വിഷയത്തികേ പണ്ട് നബി മുഹമ്മദുർ റസൂലുള്ളാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്തു നിങ്ങെല്ലാരും വെച്ചിട്ട് ഒരേ പ്ലേറ്റ തിന്നറ പോലെ മുസ്ലിം ബാലക്കാരാ നാനീ ചൊന്നോട്ടുള്ളത് മനസ്സിൽ കുത്തി വയ്ക്കലാ ലൈഫിലൊരു ബദലാവണ കൊമ്പാലാ നിങ്ങെല്ലാരും ഒരേ പ്ലേറ്റ കൈയിട്ടിട്ട് തിന്നറ പോലെ ഇതുപോലെ എല്ലാ ആൽമാറും മുസ്ലിമീങ്ങളെ മേലെ കൈയിടുന്ന ഒരു കാല പറകൊണ്ടുകൊണ്ടു ലൈഫിൽ ഒർക്ക പോലും കലവ് ചൊല്ലാത്ത നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു. അപ്പ സ്വഹാബത്ത് കേട്ടിട്ട് നബിയേ അത് എപ്പ നബിയേ എല്ലാരും മുസ്ലിമീങ്ങളെ ഒരു തപ്പായ ദൃഷ്ടിയിൽ നോക്കട കാല എപ്പ നബിയേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്തു അണ്ട് മുസ്ലിമീങ്ങളെ തടില് ഒരു സീക്ക് പത്തിട്ടിക്കിട് മുസ്ലിമീങ്ങളെ തടില് അണ്ടൊരു സീക്ക് പത്തിട്ടിക്കിട് മുസ്ലിം ആണിങ്ങളെ തടില് ഉമ്മമാരെ നണ്ട പൽക്ക കേട്ടോണ്ടുള്ളാറല്ലേ മുസ്ലിം പെണ്ണിങ്ങളെ തടില് അണ്ടൊരു സീക്ക് പത്തിട്ടിക്കിട് ഏതാ ഇട്ടിക്കടാ സീക്ക് ക്യാൻസർ അല്ല ആ സീക്ക് ജി ബി സിൻഡ്രോം അല്ല നരമ്പട സീക്കല്ല ആ സീക്ക് ഹാർട്ട് ഹോൾസുള്ള സീക്കല്ല ആ സീക്ക് ഹാർട്ട് ഫെയിലു ഹാർട്ട് അറ്റാക്ക് ആവട സീക്കല്ല കിഡ്നി ഫെയിലൂർ ആവട സീക്കല്ല ആ സീക്ക് ഏത് നബിയേ സ്വഹാബത്ത് കേട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്തു ആ സീക്ക് വേറെ ഏതു അല്ല അൽവഹ്നു അൽവഹ്നു വഹ്നു ചൊല്ലുന്ന സീക്കിന് നബി മുഹമ്മദ് മുസ്തഫ കേട്ടാർ അങ്ങനത്തെ ഒരു സീക്ക് അള്ളാഹു എല്ലാ സീക്കട തൊട്ട് ഞങ്ങളെ സലാമത്താക്കി തരട്ടെ എല്ലാ സീക്കട തൊട്ട് അള്ളാഹു സലാമത്താക്കി തരട്ടെ എങ്ങനത്തെ എല്ലാ സീക്കുണ്ടു മൂലവ്യാധി അള്ളാഹു ഞങ്ങളെ സലാമത്താക്കി തരട്ടെ എത്ര ആൽമാറ് ഫോണാക്കി ചൊല്ലാർ ഉസ്താദേ നക്ക ആ മൂലവ്യാധി സീക്കുണ്ടു ഉസ്താദേ പൈൽസിറ സീക്കുണ്ടു നക്ക് ടോയ്ലറ്റ് പോകാവൂല്ലേ ദ്വാർക്കണു ദ്വാർക്കണു ഇമാമിങ്ങ പടിപ്പാട്ടിയാറ് സുബഹി നിസ്കാരത്തെ മുന്നോലുള്ളേ ജണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം ഉണ്ടല്ലേ ബാങ്കൊടുക്കിട ടൈം ബാങ്കൊടുത്ത പിന്നത്തെ ജണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാര ആ ജണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരത്തില് ആ ജണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് ആ ജണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരത്തില് ഒന്നാമത്തെ റക്കാത്തില് ഫാത്തിഹ ഓതിയ പിന്നെ അലം നശ്റഹ ലക സദ്റക അത് കഴിഞ്ഞ സാർത്ഥക കുല്യാ അയ്യുഹൽ കാഫിറൂൻ രണ്ടാമത്തെ റക്കഅത്തിൽ ഫാത്തിഹ സൂറത്ത് ഓതിയ സാർത്ഥക അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ അത് കഴിഞ്ഞ സാർത്ഥക കുൽ ഹുവല്ലാഹു അഹദ് ഇങ്ങനെ ഓതിട്ട് ആ രണ്ട് റക്കഅത്ത് സുബഹി ഫർള് നിസ്കാരത്തെ മുന്നോൽത്തെ സുന്നത്ത് നിസ്കാര നിസ്കരിക്കട സ്വഭാവ ഒരു മനുഷ്യടെ ലൈഫിൽ ഉണ്ടുണ്ടായെങ്കിൽ അവനക്ക് മരിക്കിടത്തോലും മൂലവ്യാധി സീക്ക് വണ്ടില്ലാണ്ട് ഇമാമിങ്ങ പടിപ്പാട്ടിയാറ് നിസ്കാര കൊണ്ടിട്ട് എത്ര മാ സീക്ക് ഇല്ലാണ്ടാവിടും അള്ളാഹു നമുക്ക് നല്ല ബോധ തരട്ട് ചൊന്നോണ്ട് വന്നു അൽ വഹ്നു സ്വഹാബത്തെ ആ സീക്കട പേര് വഹ്നു ചൊല്ലുന്ന സീക്കായിട്ടിക്കിട് നബിയേ ആ വഹ്നു ചൊല്ലുന്ന സീക്കട സ്വഭാവ യന്ത്ര നബിയേ അതര ലക്ഷണ യന്ത്ര നബിയേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്തു സ്വഹാബത്തെ ആ സീക്കുള്ള ആൽമാർക്ക് ഒരു പ്രത്യേകമായ സ്വഭാവമുണ്ട് ആ സ്വഭാവം ഒരാളിൽ ഉണ്ടോണ്ടായെങ്കിൽ അവനക്ക് വഹന ചൊല്ല സീക്കുണ്ടോണ്ട് കൊന്താവിടു ഏതായി ടിക്കടാ ലക്ഷണ യുഹിബൂന ദുന്യാ വയൻസൗനൽ ആഖിറ അവന് എപ്പ നോക്കിയെങ്കിലും ദുനിയാവിടെ പിറവുലേക്കിടാ
അവനുക പള്ളിയുടെ ബിയാറയില്ല, അവനുക ഇസ്ലാമുടെ ബിയാറയില്ല, അവനുക മരിപ്പുട ബിയാറയില്ല, അവനുക ഖബറ ചിന്തയില്ല. മഹശറത്തിൽ അള്ളാഹുടെ എതിർലു നിക്കണോ ചൊല്ലൊരു ബിയാറാവുലില്ല. ഏത് ടൈമിലും ദുനിയാവിടെ പെറവുലു നടക്കണം പോലത്തെ പെണ്ണ്, ഏത് ടൈമിലും ദുനിയാവിടെ പെറവുല് പോണ്ടം പോലത്തെ ബാലക്കാറ. ദുനിയാവിടെ ഇഷ്ടപ്പെട്ടിട്ട് ദുനിയാവിടെ പെറവുല് പോണ്ട മനുഷ്യ, അതേ ടൈമില് വയൻസൗനൽ ആഹിറ, ആഹിറത്തെ മറന്നു പോണ്ട. അവന് എത്ര വാലചൊന്നെങ്കിലും അവനക്ക് ആഹിറത്തെ ബിയാറയില്ല, അവന് എത്ര വാല കേട്ടെങ്കിലും ആഹിറത്തെ ബിയാറയില്ല. ദുനിയാവിടെ പെറവുല് ഓടറാ, ദുനിയാവിടെ പെറവുല് ഓടറാ. വയൻസൗനൽ ആഹിറ, ആഹിറത്തെ മറക്കിടാ. ഇണ്ട് നങ്ങകു എവിടെ, നങ്ങകു ആഖിറത്തെ ബിയാറ എവിടെ? എല്ലാരും ചൊല്ലാർ ഉസ്താദേ, വാലറ സദസ്സിൽ മുസാഫത്താക്കുമ്പോ സംഭാവന തന്നിട്ട് ദ്വാരക്കു ചൊല്ലാർ ഉസ്താദേ, വേറെ ഒരു ബിയാറോ ഇല്ല, മരിക്കിട ടൈമിലൊന്ന് ഈമാൻ സലാമത്തായി കിട്ടണു. അങ്ങനെ സംഭാവന കൊടുത്തിട്ട് ദുആർക്കുകളുടെ മനുഷ്യ പോലും അവനുക്ക് ആഹിറത്തെ ബിയാറയില്ല, അവന് ദുനിയാവിടെ പിറവുല പോണ്ട. മുസ്ലിമീങ്ങളെ, ഞങ്ങളുടെ ആലോചന കേക്കണു, ഞങ്ങൾക്ക് തക്വ ഉണ്ടാ, ഞങ്ങ ചിന്തിക്കണു. കൊറി ആൽമാര ബിയാറ എന്തോ, ഞാൻ എത്ര അള്ളാഹുടെ മറന്നിട്ട് നടന്നെങ്കിലും, ഞാൻ എത്ര അള്ളാഹുടെ മറന്നിട്ട് നടന്നെങ്കിലും, അതാ നക്ക് അള്ളാഹു താല ശിക്ഷ തന്നിട്ടില്ലല്ലേ, നക്കൊരു സീക്ക് വന്നില്ലല്ലേ, നക്ക് മുന്നോല് എത്ര നണ്ട ഒഴിവാട്ടില് ബറക്കത്ത് ഇന്ത അത്തരമേ ബറക്കത്ത് ഇപ്പമുണ്ടല്ലേ, അതേ ടൈമിലും നണ്ട നദാ അള്ളാഹു താല നക്കൊരു ശിക്ഷ തന്നില്ലല്ലേ. കൊറി ആൽമാരെ മനസ്സിലുള്ള ബിയാറ അങ്ങനെ അങ്ങനെ ആയെങ്ങ നാ ചൊല്ലട്ട, നേരായിട്ടും അള്ളാഹു താല നങ്ങക്ക് പാട പടിപ്പാട്ടിറ, അള്ള ഞങ്ങക്ക് ശിക്ഷ തന്നറ, ഞങ്ങക്ക് അത് പാട കിട്ടിട്ടില്ലാണ്ട് മാത്ര. എന്തേ ബാപ്പാ ശിക്ഷ ചൊന്നെങ്കിൽ കാലി ഒരു സീക്കല്ല, ഉമ്മാ ശിക്ഷ ചൊന്നെങ്കിൽ കാലി മരിപ്പല്ല. എന്തര ശിക്ഷ ഞങ്ങളെ വാല് ചൊല്ലുമ്പോ വാല് ചൊല്ലുടെ നണ്ട ലൈഫില് ബദലാവണ പണ്ടില്ല, ഞങ്ങ വാല് കേക്കുമ്പോ വാല് കേക്കണ ഞങ്ങളെ ലൈഫില് ബദലാവണ പണ്ടില്ല. അല്ലെങ്കും ഒരു നാല് ഖുർആന് ഓതനോ ചൊല്ലുടെ ഒരു ബിയാറ ഞങ്ങളെ മനസ്സിൽ പണ്ടില്ല. ഖുർആന് ഒരു കടലാസെങ്കിലും നണ്ട ലൈഫില്, ഒരു കടലാസെങ്കിലും ഖുർആൻ ഓതാത്ത നാല് നണ്ട ലൈഫില് തീറാ ചൊല്ലൊരു ബിയാറ നണ്ട മനസ്സിൽ പണ്ടില്ല. ഒരു നാലൊരു നൂറ് സ്വലാത്ത് ചൊല്ലുകൊള്ള ബിയാറ നണ്ട മനസ്സിൽ പണ്ടില്ല. സുബ്ഹാനല്ലാഹ്, സുബഹി ജമാഅത്ത് ഞങ്ങളെ പള്ളിയിൽ നടക്കുമ്പോ ആ ജമാഅത്ത് വന്നിട്ട് സുബഹി നിസ്കരിക്കണോ ചൊല്ലൊരു ബിയാറ നണ്ട മനസ്സിൽ പണ്ടില്ല. ഇതര കാട്ടി വലിയ ശിക്ഷ വേറെ ഉണ്ടോ? നണ്ട കൽബു ചത്തുപോയിറല്ലേ, നണ്ട കൽബുക ജീമ ഇല്ലല്ലേ, നണ്ട കൽബുൽ ഈമാന്റെ ബെൽച്ച ഇല്ലല്ലേ, അതര കാട്ടി വലിയ ശിക്ഷ വേറെ ഉണ്ടോ? കേട്ടിട്ടില്ലേ മുസ്ലിം ബാലക്കാറ, ഇമാമുൽ അലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഇബാദത്തുകൊരു കൊറടിയില്ല, നിസ്കാരത്തുകൊരു കൊറടിയില്ല. ആ ഇമാമുൽ അലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു മഹാന്റെ നിസ്കാരത്തെ ഗൗരവത്തെ ബഗ്യ ഒരു ചെറിയ വിഷയ ചൊല്ലട്ട. സുബ്ഹാനല്ലാഹ്, ഒർണാല് അബൂ ഹനീഫ ഇമാം വഫാത്തായിട്ട്, ആ അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹു വഫാത്തായപ്പ നരകരട ഔത്തുലൊരു കിടാവിന്ത്, ആ കിടാവ് ഉമ്മടയിൽ ചൊന്തു, ഉമ്മാ നാണ് എല്ലാ ജാവും അപ്പുറത്ത ഔത്തറവുൽക ഒരു കമ്പ നോക്കിയോണ്ടിന്ന്, ആ കമ്പ ഇണ്ടനക്ക് കണ്ടോണ്ടില്ല.
നര കരട ഔത്തുലുള്ളൊരു കിടാവ് ഉമ്മട വിളിച്ചിട്ട് ചൊന്നെന്തരകത്തുണ്ട ഉമ്മ അപ്പുറത്ത ഔത്തുലു എല്ലാ നാലും ചാവൂ നക്കൊരു കമ്പ കണ്ടോൺ ടിന്ത് ഇണ്ട് ചാവു നക്ക കമ്പ കണ്ടോണ്ടില്ല ആ പില്ലറ് കണ്ടോണ്ടില്ല ഈ കിടാവുടട്ട ഉമ്മ ചൊന്ന പൽക്കേന്ദ്ര ബാലക്കേറ മോനെ അപ്പുറത്ത ഉത്തര ഉൽഗ നീന നോക്കിയോണ്ടിന്നു ആ ഉത്തര ഉൽഗത്തെ കമ്പല്ല പില്ലറല്ല ആ ഉത്തര ഉൽഗ ജാ ഉറങ്ങാണ്ട ഇബാദത്തെടുത്തോണ്ടിന്നൊരു മഹാനിന്തില ആ മഹാനക ജാവുക ഉറക്കില്ലല ഉമ്മ നങ്ങുക എത്ര നിസ്കാരത്തെ ബഗ്യ ചൊല്ലുകൊണ്ടു പാപ്പാ നങ്ങുക എത്ര നിസ്കാരത്തെ ബഗ്യ ചൊല്ലുകൊണ്ടു നന്റെ ഈമാനുള്ള നന്റെ ഹൃദയത്തെ ഒരു പാർട്ടായിട്ടുള്ളോ നന്നെ ചെമ്മ പിർസഭയ്ക്കിട നന്റെ ബാലക്കാരെ ചങ്ങായിമാരെ ഞങ്ങൾക്ക് നിസ്കാരത്തെ ബഗ്യ എത്ര ചൊല്ലുകൊണ്ടു മോനെ അവിടെ കമ്പ കണ്ടതല്ല ആ ഉത്തര ഉൽഗ ഒരു വലിയ മഹാനിന്ത് ആ മഹാന് ചാവുക ഉറങ്ങാട്ട നിസ്കരിച്ചോണ്ടിന്ത് ആ നിസ്കരിച്ചോണ്ടിന്ന മഹാനെ മഹാന്റെ നിർത്ത കണ്ടപ്പാ അതൊരു കമ്പാണ്ട് മോന് വിചാരിച്ചു പോയല്ലേ അത് വേറെ ആറുവല്ല ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ മഹാന്റെ മനസ്സിൽ ഒരു മസ്അലയുടെ ബഗ്ഗെ സംശയം എന്നെങ്കിൽ ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഹയാത്ത് ഫുല്ലും ഇസ്ലാമിയുടെ കർമ്മശാസ്ത്ര ഫിഖ്ഹിയുടെ മസ്അല കണ്ടുപിടിക്കുവാനായിട്ട് ചിലവാക്കിയ മഹാൻ അങ്ങല്ലാറും അങ്ങനെ ഷാഫിമാവിടെ ചരിത്രത്തിൽ കണ്ട് ആലിമീങ്ങ ചൊന്നെങ്കിൽ അങ്ങനെ ആലിമീങ്ങ ചൊന്നെങ്കിൽ അങ്ങനെ പറയുകൊള്ളങ്ങല്ല ഇമാമീങ്ങ ചൊന്നെങ്കിൽ പറയുകൊള്ളങ്ങല്ല അങ്ങനങ്ങളെ റായത്തിൽ ഇസ്ലാമുടെ ബെൽച്ചത്തെ നിലനിർത്തുകുവാനായിട്ട് ശ്രമിച്ച ആൽമാർ അതുകൊണ്ട് ആലിമീങ്ങൾ ദൂരോ തീറ ആലിമീങ്ങൾ പറയൂ തീറ അത് ഏത് ഗ്രൂപ്പിലുള്ള ആലിമീങ്ങ ആയെങ്കിലും സമ ഞങ്ങ ഗ്രൂപ്പ് നോക്കിയിട്ടല്ല ആലിമീങ്ങളെ ബഹുമാനിക്കണായേ ഞങ്ങ എല്ലാ ആലിമീങ്ങളെ ബഹുമാനിക്കണം ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് നോക്കിയിട്ട് ആലിമീങ്ങളെ ബഹുമാനിച്ചെങ്കിൽ അവൻ നാല് അള്ളാഹുടെ കോർട്ടിൽ ബെറൽ കടിക്കണായി പണ്ട് അള്ളാഹു അവൻ്റെ ചൊല്ലാ ഇതലാ നീ ആലിമീങ്ങളെ ബഹുമാനിച്ചിട കൊടി നോക്കിട്ട് അല്ലാണ്ട് ആലിമീങ്ങളെ ഇൽമു നോക്കിട്ടല്ല അവിടെ ബെറൽ കടിക്കണായി പറു അള്ളാഹു നങ്ങളെ സലാമത്താക്കി തരട്ടെ ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ആയെങ്കും ഷാഫി ഇമാം ആയെങ്കും അങ്ങനെ ലൈഫ് ലോങ് ഫുള്ളായിട്ട് അങ്ങ് ചെലവാക്കിയോ ഫുട്ബോൾ ഗ്രൗണ്ടിൽ കളിക്കുകല്ല ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ കളിച്ചിട്ട് ടൈം വേസ്റ്റ് ആക്കുകല്ല കാരംസ് കളിക്കുകല്ല കബഡി കളിക്കുകല്ല മൊബൈലിലല്ല സോഷ്യൽ മീഡിയത്തിലല്ല ടിക്ടോക്കിലല്ല ഡബ്ബേഷലല്ല മ്യൂസിക്കലിയിലല്ല നിങ്ങൾ ചൊല്ലുവാർ ഉസ്താദ് അണ്ടതല്ല ഇന്നിട്ടില്ലല്ലേ ഇന്നെങ്കു അങ്ങ് ഇങ്ങനത്തെ ഹറാം പറപ്പ് എന്തു കാട്ടാലേ ഇണ്ട് എന്തല്ല ഞാനിപ്പോ ഇന്നലെ പറയുമ്പോ ഇങ്ങനെ വാട്സപ്പിൽ ഒരു വോയിസ് മെസ്സേജ് എന്തല്ല പണ്ട് ഇതെല്ലാം കേക്കുക വിധിക്കപ്പെട്ട അള്ളാഹു നങ്ങളെ നല്ലാക്കി തരട്ടെ അള്ളാഹു നങ്ങളെ നല്ലാക്കി തരട്ടെ കൊറിയ മെസ്സേജ് വാട്സപ്പ് ഗ്രൂപ്പിൽ വണ്ട് അപ്പൊ അതൊരു അടിയിൽ എഴുതിട്ട് ഇക്കിട് ഇതാരും ഡൗൺലോഡ് ആക്കണ്ടാണ്ട് അങ്ങനെ ഇന്നെങ്കിൽ ബേഗ ഡൗൺലോഡ് ആക്കണോ എന്താ ഒന്ന് അത് ലിക്ക് കൊണ്ടു നോക്കുമ്പോ എന്തും ഇല്ല വെറുതെ മുഞ്ഞാണ്ട് ഒരു മെസ്സേജ് വന്നത് ആ മെസ്സേജിനെ ഒത്തുറു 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 അത് പിള്ളയാവൂല്ലേ അപ്പൊ അതൊരു കീഴിൽ പിന്നൊരുത്തർ വോയിസ് മെസ്സേജ് എന്തല്ല ഒത്തിട്ട് ടൈം എടുക്കാക്കണ്ട നീ ഖിയാമത്ത് നാല് തോൽ ഒത്തിയെങ്കും അത് പിള്ളയാവല്ല കാരണം അത് അങ്ങനത്തെ മെസ്സേജ് എന്തല്ല കാല റബ്ബേ മുഞ്ഞാണ്ട് ഒരു മെസ്സേജ് വന്നത് സുബ്ഹാന ജല്ല ജലാലുഹു ഒരുത്തെങ്ങനെ മുണ്ട്രേ നോക്കുമ്പോ അത് പെണ്ണു മുണ്ട്രമ്മ പടച്ചറപ്പോ ആണേ പെണ്ണിടെ സൗണ്ടിൽ മുണ്ട്രേണ്ട് കണ്ട് ഗൾഫിടെ ഫോണാക്കിയേ ബലമുഖ ഫോണാക്കിയിട്ട് ഇതാ നാനക്ക് പൈസ കടത്തിരാ നീ അലിക്കാത്ത എടുത്തരേണ്ട് ഇല്ല മോനെ അലിക്കാത്ത എന്തും എടുത്തിട്ടില്ലേ അവൺ പിനർത്ത നിന്റെ പിനർത്തുള്ളല്ലേ മൂത്തോണാ എലോണാ അവണാ പൈസ കിട്ടിയ സ്ഥലത്ത് അവണത് കൊമ്പോയാ മോനെ നക്ക് ആയിത്ത് ബലമ നിങ്ങ ബേജാറാക്കണ്ട നാൻ ഇൻഷാല്ല നാൻ വേഗ പൈസ കടത്തരേണ്ട അപ്പൊ ഈ മജോളേ ഇതാ നക്ക് അപ്പുറത്ത ഉത്തരവളുടെ കാത് അലിക്കാത്ത് കാണുമ്പോ ഹാർട്ട് ഫെയിലൂർ ആവട്ടില്ല മോനെ
ഇതെല്ലാം വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇങ്ങനെ കടത്തി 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 മനുഷ്യരുടെ ആയുസ് ചെലവാക്കുമ്പോ ദുരുപയോഗാക്കുമ്പോ ഇതെല്ലാം നാളെ അല്ലാഹുവിടെ കോർട്ടിൽ ഒരു കണക്ക് ചൊല്ലുകില്ലേ? അതുകൊണ്ട് ഇപ്പൊ എന്ത്ര ഫല കിട്ടിത്ത്? മഹാന്മാർ അങ്ങനെ അല്ല പാലക്കാരാ, അങ്ങനെ ആയുസ് ഫുള്ളായിട്ട് അല്ലാഹുവിടെ ദീന്റെ നിയമ ആ നിയമം അവിടെ നിലനിർത്തുകയായിട്ട് അങ്ങ് ശ്രമിച്ചാറ്. കൊറിയാൽമാർ ചൊല്ല കാണ്ടില്ലേ, ഞങ്ങൾക്ക് മദ്ഹബ് വേണ്ട, അബു ഹനീഫ ഇമാം വേണ്ട, ഷാഫി ഇമാം വേണ്ട, ഞങ്ങൾക്ക് ഖുർആനും സുന്നത്തും മെയ്ച്ചൊന്നും നടക്കണങ്ങ അങ്ങനെ വിളിച്ചിട്ട് കേക്കറു നോക്ക, ഈ ഖുർആനിൽ മയ്യത്ത് നിസ്കാരത്തെ റൂപ കാട്ടിത്താ വിളിക്കറു വിളിച്ചിട്ട് ഖുർആന്റെ മുസഹഫ് ഫസ്റ്റ് പിടിച്ച് ഫാത്തിയുടെ പിടിച്ചിട്ട് ഖുൽഔദു ബിറബ്ബിന്നാസ് തുറന്നു വെച്ചിട്ട് ചൊല്ലറു നോക്ക, ഈ മുസഹഫിൽ ഈ ഖുർആനിൽ ഈ റായത്തിൽ ഒരാൾ മരിച്ചെങ്കിൽ ആ മരിച്ച ആളെ മയ്യത്തിന്റെ മേൽ നിസ്കരിക്കട റൂപ കാട്ടിത്താ നാല് തക്ബീറോട് കൂടെ അവണ്ട കൊണ്ട് തീറ ആയെങ്ക അതെല്ലാം ഖുർആനും ഹദീസും നോക്കിട്ട് ഇമാമിങ് ആ മസല കണ്ടുപിടിച്ചാറ്. അതുക്ക് വേനായിട്ട് അങ്ങ് ടൈം ചെലവാക്കിയാറ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു 40 ചില്ലറ വയസ്സ് മാത്രം ജീവിച്ചിട്ടിന്ന മഹാൻ, നക്കിപ്പോ 33 ആയിത്ത്, 40 വയസ്സ് തോലും മാത്ര 40 ചില്ലറ വയസ്സ് മാത്രം ജീവിച്ചിട്ടിന്ന മഹാൻ ഷൈഖുൽ മദ്ഹബ് ഇമാം നവവി റളിയല്ലാഹു അൻഹു മരിക്കട തോലും മങ്ങിലായിട്ടില്ല. ഇതിപ്പോ ഞങ്ങൾ കാത്തോണ്ടല്ലോ, എപ്പുറക്കാവിടെ ഉണ്ടോ എന്തേ മങ്ങിലായിട്ടില്ലാണ്ട് കേട്ടുക്കാപ്പ, അങ്ങനത്തെ ഒന്നും ഉണ്ടല്ലേ, മറന്നുപോയിട്ട് നബി സല്ലല്ലാഹു അലൈഹി സല്ലം തങ്ങളെ സുന്നത്തിനെ മറന്നല്ല, മസ്അല കണ്ടുപിടിക്കണതരെ ബിസിലായപ്പ ഇപ്പറ മങ്ങില ചൊള്ളതരെ മറന്നുപോയിട്ട് ആ നവവീമാമല്ല ആയുഷകാല മങ്ങിലാവാണ്ട് ഇസ്ലാമുകമേനായിട്ട് ചെലവാക്കിയത് കൊണ്ടോ ഇണ്ട് ഞങ്ങളെ പള്ളിയുടെ ഉസ്താദുമാർ എന്തെങ്കിലും റായത്തിൽ ഗുലുമാലായെങ്കിൽ മസ്അല ആ ഇമാമിങ്ങളെ കിതാബ് നോക്കിട്ട് ചൊല്ലുകായോണ്ടുണ്ടോ അങ്ങനെ ആയുസ് അങ്ങ് അതുക ചെലവാക്കിയ. ഷാഫി ഇമാമും അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹുവിന്റെ ചരിത്രത്തിൽ കണ്ട് അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹുവിന്റെ ഒരു മോലിന്നാല് വലിയ മഹദി എപ്പും ബാപ്പട്ട ചൊല്ലു ബാപ്പാ ഒരു നാല് ഷാഫി മാമു ബാപ്പയുടെ ഉസ്താദല്ലേ ഷാഫി മാം, ഷാഫി മാമിടെ ഒന്ന് ഔത്തുക കുട്ടിയോ വന്നിട്ട് ഒരു ദാവത്ത് കൊടുക്കണു അങ്ങനെ ഇക്കിട് ഞങ്ങൾ ഈ റായത്തെ ഉമ്മമാരുള്ള ഭാര്യ നല്ല കണ്ണാ വിചാരിച്ച ഞാൻ ഒരേ ഔത്തുക പത്തിയോ ഒരേ ഔത്തുക പത്തിട്ട് ഉണ്ടെങ്കിലും മാഷാല്ലാ എന്തൊരു തെനസറബേ, ചോപ്പുകു ചോപ്പു പച്ചക് പച്ച, അള്ളാഹു താല ഔത്തരങ്ങു ബർക്കത്ത് കൊടുക്കട്ടെ. അതിന്റെ നിങ്ങ ആമീൻ ചൊല്ലല്ല, നിങ്ങൾക്ക് ദ്വാർന്നിട്ടില്ലാണ്ടല്ലേ, അള്ളാഹു താല ഔത്തരങ്ങ ബർക്കത്ത് കൊടുക്കട്ടെ. ആ പിന്നൊരുത്തൊക്കെ ദ്വാർക്കുമ്പോ ഞങ്ങ ആമീൻ ചൊന്നെങ്കിലും മലക്കങ്ങ് അള്ളാവിടെ ഇട്ട ചൊല്ലൂല, അല്ല ഇങ്ങോക്കും നീ കൊടുക്കുറബേ. അപ്പൊ ഞങ്ങളെ ദുവത്തക്ക് വേഗം ഉത്തര കിട്ടണമെങ്കിൽ ഞങ്ങൾ എന്തരാക്കണോ എന്തുണ്ടാ, ഞങ്ങ പിന്നൊരുത്തൊക്കെ ദ്വാർക്കണം. ഇതിപ്പോ ഞങ്ങ ദ്വാർക്കടെ എന്തരേ, ഞങ്ങ ദ്വാർക്കടെ റബ്ബേ നക്ക് ഇണ്ടത്തോളും അകാക്കുകയില്ല, അതുകൊണ്ട് അക ഇങ്ങനെ മേൽമേൽ പോകേണ്ടത് കാണ്ടേ കാണുമ്പോ നക്ക് തീരുമില്ല നുപ്പടെ അലിക്കാത്ത കണ്ട വിഷയം എന്ന പോലെ. അപ്പൊ അതുകൊണ്ട് അതൊന്ന് എങ്ങനെങ്കിലും ഒന്ന് പൊളിഞ്ഞു പോകുന്നെങ്കിൽ ഇത്തരമുള്ള പ്രളയ എവിടെയുള്ള ദുരന്ത നടക്കിടും എന്റെ ഓണ്ടെ ഒത്തുക പറയാത്തേണ്ട ഞങ്ങളെ മനസ്സിലാവസ്ഥ. അള്ളാഹു ഞങ്ങളെ നല്ലാക്കി തരട്ടെ, മനുഷ്യന്മാർ ആമീൻ ചൊല്ലു, അള്ളാഹു ഞങ്ങളെ നല്ലാക്കി തരട്ടെ, നിങ്ങളെ ബറക്കത്തുകൊണ്ട് അള്ളാഹു തല നന്റെ നല്ലാക്കി തരട്ടെ. ആ അപ്പൊ നാ ചെന്നോണ്ട് വന്നു. അപ്പൊ ഈ റായത്തെ ഉമ്മമാരെല്ലാം അങ്ങനെ ഉസ്താദുമാർക്കെല്ലാം ഫുഡ് കൊടുക്കണോ എന്നെങ്കിൽ വലിയ ഇഷ്ടമാണ്. ഞാനിപ്പോ അവിടെ പോയി നോക്കുമ്പോ മീനെ ആക്കിട്ട് ഇക്കുമ്പോ ഔത്തരാൾ ചെന്നു ഞങ്ങളെ ഉസ്താദിക്ക് മീൻ ഭാരി ഇഷ്ടമാണ്. അപ്പൊ നാ ചെന്നോണ്ട് വന്നേ ഈ റായത്തെ എല്ലാ ആർമാൾക്കും അള്ളാഹു തല ബറക്കത്ത് കൊടുക്കട്ടെ, ഖൈറ് കൊടുക്കട്ടെ. അപ്പൊ ഇമാമുലാലം അബു ഹനീഫ റളിയല്ലാഹുവിന്റെ മോല് ചൊന്തു ബാപ്പടയിൽ, ബാപ്പാ ഷാഫി ഇമാമിടെ ഒന്ന് വിളിക്കണു ബാപ്പാ, ഔത്തുക ചോറ് കൊടുക്കും. അങ്ങനെ ഷാഫി ഇമാം വന്ന് ഉണ്ടുത്തു, ഉണ്ടിട്ട് അവിടെ മേ ഉറങ്ങോ തീരുമാനിച്ചിട്ട് ശിഷ്യയുടെ ഔത്തുലെ. അപ്പയ്ക്കിടി ഇങ്ങനെ കൊറിയാൽമാർക്ക് ഒരു സ്വഭാവിക്കിടല്ലേ, എന്തേ ഉസ്താദുമാരെ എത്ര ബഹുമാനിക്കിടങ്ങ് ആയെങ്കും ഒന്നിങ്ങനെ വാര കണ്ടു നോക്കുന്ന ഒരു സ്വഭാവം ഉണ്ട്. ഇയാൾ ചെറുപ്പ് ഫസ്റ്റ് ബലത്ത കാല കിട്രാ ഇടത്ത കാല കിട്രാണ്ട്, ചെറുപ്പ് ഫസ്റ്റ് ബലത്ത കാളുടെ എടുക്കടമാ ഇടത്ത കാളുടെ എടുക്കടമാ, തന്നി കുടിക്കട ഇയാൾ വാൾച്ചോളുടെ സമാ ആയെങ്കിൽ തന്നി കുടിക്കുമ്പോ ബലത്ത കയ്യിൽ കുടിച്ചോണ്ടുണ്ട് ഇടത്ത കയ്യിൽ കുടിച്ചോണ്ടുണ്ട്, അങ്ങനെ ബഹുമാനം ഇല്ലാണ്ട് എന്തോ അല്ല ആയെങ്കിലും ഒന്നിങ്ങനെ നോക്കണ സ്വഭാവം ഉണ്ട്. അത് നല്ലത് കേ, കാരണം ഇയാളെ കണ്ടിട്ട് നക്കൊന്ന് പഠിക്കോ. അബൂഹൻ ഇമാ അതേ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുടെ മോലു, ആ മോലു അണ്ട് ജാവ് ഉറങ്ങില്ല, ഷാഫി ഇമാമ എന്തരാക്കിയോണ്ടുണ്ട് ചൊല്ലു ഗമന വെച്ചോണ്ടുണ്ട് ആ മോലു, ഷാഫി ഇമാമ അതാ എന്തരാക്കിത്ത് റൂമിടെ ഉൾക പോയിത്ത്
അതാ ഷാഫി ഇമാമക്ക് കിടക്കുകൊറു പക്ക സൗകര്യാക്കി തിന്നാറ്. അവിടെ ഷാഫി ഇമാമ കിടന്നത്ത് പിത്യാണ്ട് സുബഹിയായപ്പാ ഈ മോലു ബാപ്പടയിൽ വന്നിട്ട് ജന്തു അല്ല ബാപ്പാ, നിങ്ങളെ ഉസ്താദ് ഷാഫി ഇമാമയുടെ ഭാഗ്യ നിങ്ങ അങ്ങനെ ഇങ്ങനെയല്ല ചൊന്നോ ഇന്നാറല്ലേ, വലിയ മഹാനേണ്ടല്ല ചൊന്നോണ്ടിന്നാറല്ലേ. അതേ ടൈമിൽ ഇന്നലെ ജാവൂ നിങ്ങളെ ഉസ്താദ് തഹജ്ജുദ് നിസ്കരിച്ചിട്ടില്ലല്ലേ. മൂന്ന് ന്യൂനത്തെ ചൊന്തു ഈ മോല്, മൂന്ന് ന്യൂനത്തെ ഷാഫി മാമയുടെ ന്യൂനത്തെ അല്ല ഈ മോല മനസ്സിൽ വന്ന ബി ആരെ ചൊന്തു മൂന്ന് ന്യൂനത്തെ എന്തോ. ഒന്നാമത്തത് ജാവുക നല്ല തിണ്ടത്ത്, ചാവുക തെനസ് കൊടുത്തപ്പ ചോറ് കൊടുത്തപ്പ നല്ല തിണ്ടത്തല്ലേ. ചണ്ടാമത്തിൽ ആ വാട്സപ്പിലാ ഇട്ടിട്ട് എന്തെങ്കിലും അപപ്രചാരാക്കേണ്ടതല്ല, അവൻ ആഹ്റത്തിൽ കുടുങ്ങുക. പിന്നെ അതേ ആലമുട്ട വന്നിട്ട് കേക്കണു ഇങ്ങനെ ഒരു വിഷയം ഉണ്ടോ നാക്ക് എന്തരാ ഇതര വിഷയം എന്തോ എന്തരാ ഇതര വാസ്തവികത്തെ. ഇമാം അഹമ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു ഷാഫി ഇമാമയുടെ മുട്ട പോയിട്ട് ഷാഫി ഇമാമയുടെ ജന്തു ഉസ്താദേ നണ്ട മോലു നിങ്ങളെ ലൈഫിലു ഇന്നലെ ജാവുലോട്ട് മൂന്ന് തപ്പു വീക്ഷണ ആക്കിറാളുലോ, അതര ബഗ്ഗ ഒരു ക്ലിയറൻസ് വേണു ഒരു ക്ലാരിഫിക്കേഷൻ വേണു. ഒന്നാമത്തതെന്തോ നിങ്ങ ചെമ്മ തിണ്ടാറേട്ട് വിഷയ കിട്ടിത്ത് ഷാഫി മാമ ചൊന്തു വക്കൂ നാണ് തിന്നുകൊള്ള കാരണം എന്താ കൊന്തുണ്ടോ, നാണ് തിന്നാണ്ട എത്രമാ നാലായിത്ത്, നാണ് തിന്നാണ്ട എത്രമാ നാലായിത്ത്. അതേ ടൈമിൽ നിങ്ങളെ ഔത്തുലു നാണ് തിന്നക കാരണ നിങ്ങളെ ഔത്തുലുള്ളത് ഹലാലേ ചെന്നിട്ട് നക്ക് 100% പില്ല ഹലാലിട്ട് ചെന്നിട്ട് 100% നക്ക് ഗ്യാരണ്ടി ഉണ്ടോ. അതുകൊണ്ട് നാണ് നിങ്ങളെ ഔത്തുറ അതാ തിണ്ടോ ഞങ്ങളെ സമ്പാദ്യ ഞങ്ങളെ സമ്പാദ്യ ഹലാലായിട്ടിക്കണോ, ഞങ്ങളെ സമ്പാദന ഹലാലായിട്ടിക്കണോ. ഇന്റെ ഹലാല ഹറാമാ നോക്കട വിഷയില്ല, എങ്ങനെ ആയെങ്കും വലിയല്ല പൈസാക്കണോ ചൊല്ല വിഷയ അങ്ങനെ ആവകു തീറ. ഞാൻ ആണിങ്ങളട്ട ചൊല്ലട്ട, നിങ്ങ ഒരു വ്യാപാര ആക്കുമ്പോ നിങ്ങ ഒരു ബിസിനസ് ആക്കുമ്പോ നിങ്ങ ഒരു സ്വർത്തുക പോകുമ്പോ അവിടെ ഹറാമാ ഹലാല നിങ്ങ ചിന്തന ആക്കണു. അല്ലാട്ട് കണ്ടെങ്കിൽ ഹലാല ഹറാമ അതെന്തും നോക്കാണ്ട് എങ്ങനെ ആയെങ്കും വലിയല്ല പൈസ എങ്കിലും ഈ ചൊല്ല ബിയാറാണ്ടായെങ്കിൽ നിങ്ങ തിന്നറത് ഹറാം. എന്തും തപ്പാക്കാത്ത നിങ്ങളെ പെഞ്ഞൈമാരക്ക് തിന്നക കൊടുക്കണത് ഹറാം. ചെറിയ മക്ക ആ മക്കക തിന്നറത് കൊടുക്കണത് ഹറാം. ഇത്ര ബഗ്ഗ എപ്പാ എങ്കും നിങ്ങ നിരച്ചിറാറാ. ഞങ്ങ ഒരു അകാക്കുമ്പോ ഇപ്പൊ അകാക്കുള്ള വാരി സുലഭ അകാക്കുക വാരി സുലഭ ഉസ്താദി ഞാനൊരു പക്ക എടുത്തറ ഉസ്താദി ഭാരി കഷ്ടത്തിലെടുത്തോ ഇനി നക്കൊരു അകാക്കണം. അപ്പൊ അകമൊന്നും ആക്കോ ഒരു തെരുണ്ട് ഉസ്താദെ അതൊന്ന് ഒന്ന് തുറന്നു കിട്ടുക ദ്വാർക്കോറുണ്ട്. ഏത് തെരു തെരു ഒന്ന് തുറന്നു കിട്ടുക ദ്വാർക്കോറു. അപ്പൊ എന്തിനെ ആർക്കും തുറന്നു കിട്ടാത്തൊരു തെരു ഈ മനുഷ്യക്ക് മാത്രം ഒരു പുതിയ തെരു എന്തോ. അല്ല എന്തും ഇല്ല ബാങ്ക് ഡോൺ ഞാൻ വിളിച്ചിട്ട് ഇന്ന വിളിച്ചിട്ട് ചെന്ന ലോൺ പാസ്സാക്കി തണ്ട ഡോക്യുമെന്റ്സ് എന്തും വേണുണ്ടില്ലേ അങ്ങനെ കുറേ ബാങ്കും കൊണ്ടിപ്പ ഡോക്യുമെന്റ്സ് എന്തും വേണ്ട ഞാൻ കൊറിയ മുന്നോലുണ്ടായെങ്കിൽ ഡോക്യുമെന്റ്സ് എന്തോ ക്ലിയർ ആവാത്തത് കൊണ്ടിട്ടു ലോൺ എടുക്കുക വന്നവണ് പെറവ് പോണ്ട ഡോക്യുമെന്റ്സ് ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് ലോൺ പാസ്സായോണ്ടില്ലേ. അതേ ടൈമില് ഇണ്ടാ ഇണ്ട് കൊറിയ ബാങ്ക് ഉണ്ടു ഇനി കൊറിയ കല്യാണം എന്തറൗണ്ട് ചൊല്ലുകാവാല അല്ലാഹു സലാമത്താക്കി തരട്ട് ബാങ്കെല്ലാം വന്നാക്കണോ. അപ്പൊ ഞാൻ ചെന്നുകൊണ്ട് വന്നു. അപ്പൊ ബാങ്ക് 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 ഇടങ്ങ ചെന്നറാറ് ക്ലിയർ എന്തും വേണ്ട ഡോക്യുമെന്റ്സ് ഡീറ്റെയിൽസ് എന്തും വേണ്ട നിങ്ങൾ വന്നിട്ട് നിങ്ങൾ മുഖം ഒന്ന് നോക്കി ഇങ്ങനെ നിങ്ങൾക്ക് അത്ര അത്ര കാണ്ടി വലിയ ഡോക്യുമെന്റ് വേണ്ട. അപ്പൊ ആ റൂട്ടൊന്ന് ക്ലിയർ ആയി കിട്ടും വേർക്കൊരു ഉസ്താദീൻ അക ആക്കി അങ്ങ ഏതായാലും ആക്കി പോയിത്തല്ലേ അക ആക്കകുള്ളങ്ങലട്ട നാ ചൊല്ലട്ട നിങ്ങക്ക് കാലി ഒരു അകായങ്ക മെയ്യാവാലേ നല്ല ബറക്കത്തുള്ള അക വേണ്ടേ മുസ്ലിമീങ്ങളെ. ആ ഒത്തുലു തെച്ചെങ്ക മനസ്സുകൊരു സമാധാന കിട്ടണ്ട് ആ ഒത്തുലു നിസ്കരിച്ചെങ്കില് ആ നിസ്കാരത്തിക്ക് കൂലി കിട്ടണ്ട് ഹറാമായ പക്കത്തിൽ നിസ്കരിച്ചെങ്കിൽ കൂലി കിട്ടുവാ നിങ്ങൊന്ന് വിചാരിച്ച് നോക്കറോ. ആ ഒത്തുലു ഖുർആൻ ഓതിയെങ്കിൽ ഓതിയ ഓത്തുക കൂലി കിട്ടണ്ടേ മുസ്ലിമീങ്ങളെ.
അതുകൊണ്ട് തെല്ല് അക അക ആയില്ലെങ്കും വെല്ലില്ല, മറിക്കട തോലും ബാടികട ഔത്തുല തെച്ചെങ്കും വെല്ലില്ല. അത് ഹലാല് കൊടുത്തിട്ടല്ലേ ഹറാമട ബഡ്ഡി എടുത്തിട്ടുള്ളൊരു അക മുസ്ലിമുക വേണ്ട. അധികം നാണ് എല്ലാ സദസ്സിലും ചൊന്നോട്ടുള്ള പോലെ ഈ റായത്തിലും ചൊല്ലട്ടാ. നന്റെ പൽക്ക കേട്ടോണ്ടുള്ള ഉമ്മ പെങ്ങന്മാരെ, ചെമ്മ ആണിങ്ങ തെരുതപ്പട നിങ്ങളെ കൊണ്ടിട്ടു, ചെമ്മ ആണിങ്ങ തെരുതപ്പട നന്റെ മരട ബിരിട അപ്പറതച്ചിട്ടുള്ളൂ ബുർക്ക ഇട്ടിട്ടുള്ള ഉമ്മ പെങ്ങന്മാരെ, നിങ്ങ നല്ല നിസ്കാര ഉള്ള പെണിങ്ങായിട്ടിക്കുവാറ്, നിങ്ങ നല്ല ഖുർആൻ ഓതറ പെണിങ്ങായിട്ടിക്കുവാറ്, തഹജ്ജുദ് നിസ്കരിക്കട പെണിങ്ങായിട്ടിക്കുവാറ്, ആയെങ്കിലും നിങ്ങ മാപ്പിളമാരെ ഉപദ്രാക്കടത് പൊടുള്ള. നന്റെ മാപ്പിളയുടെ കയ്യിൽ എപ്പോഴും ഒരുപോലെ പൈസ ഇക്കാല്, അങ്ങനൊരു ബിയാറ് നിങ്ങളെ മനസ്സിൽ വണ്ടില്ല. നിങ്ങ ബിയാറിക്കിടന്തിരെ നന്റെ മാപ്പിള എപ്പോ നോക്കിയെങ്കിലും പൈസ തവണേ അല്ല. കഴിഞ്ഞ തിങ്ങൽ മാപ്പിളയുടെ കയ്യിൽ നല്ല പൈസ ഇക്കൂ, ഈ തിങ്ങൾ അത്ര പൈസ ഇക്കണോണ്ടില്ല. കഴിഞ്ഞ തിങ്ങൾ പൈസ ഇന്നില്ലെങ്കിൽ ഈ തിങ്ങൾ പൈസ ഇക്കൂ. ഓരോ തിങ്ങലും വേറെ വേറെ പോലെയല്ലേ പണ്ടോ? ഇത് പെണിങ്ങായ നിങ്ങളെ മനസ്സിൽ എപ്പോഴും ഈ ബിയാറ വേണു. ഇതങ്ങനല്ല, ഇത് ഒരു അകക്കൊലക്ക് പോയി തീമ അകക്കൊലക്ക് വിളിച്ചപ്പോ അകക്കൊലക്ക് പോയപ്പോ അവിടെ പോയി നോക്കുമ്പോ എതിർലുണ്ട് ഫർണിച്ചർ സെറ്റ്. സുബ്ഹാനല്ലാ, ഇത് എവിടെ ആക്കിയടെ? ഇതെല്ലാം മറമ്മമാ അവക്ക് എല്ലാം മറ. ഇത് ഏത് മറ? ഇത് സാഗുവാണി പടച്ചറബേ, സാഗുവാണി മറ ഒക്കു. അപ്പൊ അത് ഡൈനിങ് ടേ, അത് പെജ ഹെബൽസ്. അപ്പൊ അവിടെ കിച്ചന്റെ ബായിലും കണ്ടി അതെല്ലാം ചെക്ക ജാക്ക് ഫ്രൂട്ടും. അപ്പൊ ഈമ വന്ന് പിന്നെ മാപ്പിലായ അവനക്ക് പിന്നെ കൊന്ത അവിടെ കുട്ടിയും പോണ്ടേമേ വേണ്ടാന്ന് തോലോ ഓല കുട്ടിയും പോയത് കൊണ്ടല്ലേ ആട്ടാ കുട്ടിയും പോണ്ടേമേ വേണ്ടാന്ന് വന്നിട്ട് നോക്കുമ്പോ ഇതറൂ ഇതറൂ എന്തോ നങ്ങകു തീറാ എതിർലൊരു മർത്ത ഫർണിച്ചർ എല്ലാം ആക്കുകൂ. ഓൺ ചൊന്നാ അതെല്ലാം ആക്ക ഇക്കട്ടെ കല്യാട്ട് നക്കൊരു പൈസ കിട്ടുകൊണ്ടു. നിങ്ങൾക്ക് പൈസ കിട്ടുക പൈസ കിട്ടുമ്പോ നാ മറിച്ചിട്ടിക്കോ എല്ലു കുമ്പായിട്ട് ഇല്ലെങ്കിൽ ഓക്കെ അല്ലേ. അത് കാരണം ഇന്റെ കട എടുത്തോണ്ട് കട കൊടുക്കില്ല വാപ്പാസ് അല്ലെ. ഒർത്താരിക്ക് തൻ്റെ ചെന്നിട്ട് എടുത്തോണ്ട് ഓണക്ക് ഖിയാമത്ത് നാൾ തോൽ ഒർത്താരിക്കാവൂല്ലേ. അങ്ങനെ ആക്കിരണ്ടാ, കട എടുത്തോണ്ട് ഉദ്ധാറാവാലെ കറക്റ്റ് ടൈം കൊടുക്കുക അവിടെ മാത്രം കട എടുക്കറൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങ യാറെ കാവൽ കേട്ടോണ്ടിന്ത് കടത്ത തൊട്ട് കാവൽ കേട്ടോണ്ടിന്ത് റബ്ബേ കട കേക്കിടം പോലത്തെ ഒരു അവസ്ഥ പറവാട്ടുണ്ടാണ്. അപ്പൊ സ്വഹാബത്ത് കേട്ടാർ നബി എന്തേ തങ്ങ അങ്ങനെ കാവൽ കേക്കോ കാരണ? അപ്പൊ തങ്ങ ചൊന്ത് കട എടുത്തെങ്കില് ഇതാ ഹദ്ദത കദബ, പിന്നെ ബായ് തുറന്നെങ്കിൽ ഓൻ ചൊല്ലമേ കലവു അല്ലേ ഒക്കല്ലേ. ഒർത്താരിക്ക് തൻ്റെ ചൊല്ല അതിനെ തെറുണ്ടാ ഓൺ എവിടെ? അത് അല്ലാടെ ഖജനാവ് വലിയല്ലേ, അല്ലാടെ ഖജനാവ് വലിയ അത് നിക്ക് കിട്ടണ്ടേ. അല്ലാടെ ഖജനാവിടെ നിന്റെ കൈക്ക് എത്തിയ പിന്നല്ലേ അല്ലാവിടെ ഖജനാവിടെ ഡയറക്റ്റ് എടുത്ത് കൊടുക്കുക അവിടെ അതാവില്ലേ. അങ്ങ ഇത് വിചാരിക്കണു. അപ്പൊ ഈ പെണിങ്ങ ഇങ്ങനെ ചൊല്ലുമ്പോ മാപ്പിലായ കൊണ്ട് മനസ്സ് കേക്കുള്ള കാരണം എന്തോ? ഉമ്മമാരേ നിങ്ങളെ യാറ പിർസഭയിക്കിടങ്ങല്ലേ ആണിങ്ങ മാപ്പിളമാറ് അങ്ങ ഒരു സുബൈ പോയെങ്കിലേ മോന്തിയാവുമ്പല്ലേ ഔത്തുകുമുണ്ടോ? എന്നിട്ടും നിങ്ങൾക്ക് അങ്ങ് അകാക്കി തന്നാറല്ലേ എന്തേ അങ്ങ് അത്ര അധ്വാനിക്കട കാലി അങ്ങക്ക് വേനായിട്ട അങ്ങക്ക് വേനായിട്ടാണ്ടായെങ്കിൽ അങ്ങ് അത്ര അധ്വാനിക്കണോ തിന്നില്ലേ? അങ്ങ് അധ്വാനിക്കട നിങ്ങളെ ബൽത്തുകല്ലേ നിങ്ങളെ മക്കളെ ബൽത്തുകല്ലേ. എന്നിട്ടും നിങ്ങ അങ്ങനെ ചൊല്ലുമ്പോ അങ്ങളെ മനസ്സിൽ പണ്ട് ഓ ആക്കുക ആക്കി കൊടുക്കുക അവളുടെ മനസ്സിലൊരു ബിയാറല്ലേ. പക്ഷേ അങ്ങനെ ആക്കുമ്പോ കയ്യിൽ പൈസ ഇല്ലാണ്ടാവുമ്പോ പിന്നെ പോയിട്ട് കടയെടുക്കിടാ. അത് എവിടെ കടയെടുക്കിടോ? ഒർത്ത ഉള്ളവല ബഡ്ഡിക കൊടുക്കടോല പൈസ. തിങ്ങൾക്ക് 1 lakh കൊടുത്തെങ്കില് 5000 rupees ബഡ്ഡി കൊടുക്കണുള്ള തിങ്ങൾക്ക്. അങ്ങനെ ആ രൂപത്തിൽ ബഡ്ഡിക പൈസ എടുത്തോണ്ട് കൊമ്മണ്ട. പിന്നെ ബഡ്ഡി ആറമേ ആയോണ്ട് പോണ്ടു ഓണക്ക് കൊടുക്കുക ആയോണ്ടില്ല. ലാസ്റ്റ് ആ ട്രെയിൻ്റെ അടികെ പോയിട്ട് തലവയ്ക്കിടാ. അല്ലെങ്കിൽ ഇണ്ട് അങ്ങനെ അല്ലേ കണ്ട കണ്ട ഉണ്ട പിറവുല ഓടിപ്പോണ്ട പെൺമക്കയില്ലേ? അതാ ലവ്ടെ പിറവുല ഗേൾഫ്രണ്ട് ബോയ് ഫ്രണ്ട് ചൊല്ല ബന്ധം വെച്ചിട്ട് കണ്ട കണ്ട ഉണ്ട പിറവുല ഓടിപ്പോണ്ട പെൺമക്കയില്ലേ? ലാസ്റ്റ് കഥാ അവണ് ബൽച്ചെറിയുമ്പോ ഏതാ ഒരു ട്രാക്കിൽ വന്നിട്ട് കിടന്നു കൊടുക്കില്ലേ?
ട്രെയിൻ്റെ അതാ കാലുകൾ ട്രെയിൻ്റെ വീലുക ഓളുടെ തല വെച്ച് കൊടുത്തില്ലേ. ബുർക്ക ഇട്ടിട്ടുള്ള പെണ്ണ് ട്രെയിൻ്റെ ട്രാക്കിൽ കിടന്നിട്ടില്ലേ. തല ബേറെ ആയിട്ടില്ലേ, തടി ബേറെ ആയിട്ടില്ലേ. മുസ്ലിം പെങ്ങന്മാരട്ടെ നാ ചൊല്ലട്ട, നിങ്ങളെ ഭവിഷ്യ ഹലാക്കാക്കണ്ട. അല്ലാഹുടെ പേടിച്ചിട്ട് ജീവിക്കണ പെൺമക്കാവണു, നല്ല ഹിജാബുള്ള പെണിങ്ങാവണു, മുഖം തുറന്നു വെച്ചിട്ട് നടക്കട ഉമ്മമാറാവകു തീറ, ഫാഷന്റെ പെരവുല് പോണ്ട ഉമ്മമാറാവകു തീറ, ഇണ്ടത്തെ പുതിയ സ്റ്റൈലിഷറെ പെരവുല് പോണ്ടോ ഉമ്മമാറാവകു തീറ. ഇക്കട്ടെ നാണിപ്പാ ഭാഗത്തുക പോണ്ടില്ല, നാ ചൊന്ന വിഷയത്തുക പണ്ട് നാ ചൊന്നോട്ട് വന്ന വിഷയേന്ദ്രോ. അപ്പൊ ഈ പെണ്ണുങ്ങളെ ഒത്തായെത്തുക പോന്നിട്ട് ഹറാം എടുക്കിട്, ഹറാം എടുത്തിട്ട് പിന്നെ കൊടുക്കുക തീറാണ്ടാവുമ്പോ ഓന് ടെൻഷനായി പോണ്ട. ഉമ്മമാരെ നിങ്ങളെ മാപ്പിളമാരെ തെരുതപ്പുക കാരണ ആറ്, അത് നിങ്ങ അല്ലേ. അങ്ങനത്തെ ഒരവസ്ഥക്ക് നിങ്ങളെ മാപ്പിളമാരെ എത്തുപാട്ടുക തീറാ. ഇക്കട്ടെ നാ ചൊന്ന ചരിത്രം മറക്കണ്ട, നിങ്ങ മറന്നിങ്ങുന്ന മറന്നിട്ടില്ല, ഞാൻ അതികെ പോയോണ്ടുള്ളൂ. പടച്ചറബ് ഞങ്ങൾക്ക് ഇടക്കിടക്ക് പാട തന്നോണ്ടുള്ളോ, ഞങ്ങ ആ പാട അനുസരിച്ച് ജീവിക്കണങ്ങാവണു. എപ്പ ഞങ്ങളെ മറിപ്പോണ്ട് ചൊല്ലകാവാ ബാലക്കാറോ? എത്ര ബാലക്കാരങ്ങ ഈ മുട്ടത്തുക ആക്സിഡന്റില് മരിച്ചില്ലേ? അതേ സുല്യ പരിസരത്ത് അടുക്കാറ് ചൊല്ലുടെ പക്കത്തിൽ കൊറിയ വാറമുനോലു കൊടക ജില്ലയിലെ മടിക്കേരിയുടെ മുട്ടത്തുള്ള കൊട്ടമുടി റായത്തെ ഒരു ബാപ്പും നാല് മക്കളും ഒരു ജാഗത്തിൽ ആക്സിഡന്റ് ആയിട്ട് അതാ റോഡിൽ പോന്നിട്ട് പെടച്ചോട്ട് മരിച്ചില്ലേ? ഇണ്ട് കൊട്ടമുടി പള്ളി വട്ടാരത്തില് ബാപ്പടും നാല് മക്കളും കബറും ഒരേ പക്കത്തിലില്ലേ? കൊറിയ നാല് കലഞ്ഞ പിന്നമോ അതേ പക്കത്തില് അബ്ദുൽ മജീദ് ചൊല്ലുടെ ബാലക്കാറോ, സ്വാദിഖ് ചൊല്ലുടെ ബാലക്കാറോ, സുനൈന ചൊല്ലുടെ പെണ്ണുമോലു? സുബ്ഹാനല്ലാഹ്. ഒരു ബാലക്കാരുടെ മങ്ങില മുപ്പതാരിക്കുക, ഒരു ബാലക്കാരുടെ മങ്ങില ഈ ബണ്ട മുപ്പതാരിക്കുക ഫിക്സായിട്, പിന്നൊരു ബാലക്കാരുടെ മങ്ങില ബണ്ട തിങ്ങൽ മൂന്താരിക്കുക ഫിക്സായിട്, കൊടകിലുള്ള കുടുംബത്തങ്ങളെ മങ്ങിൽത്തുക വിളിച്ചിട്ട് പറുമ്പോ ആ ടൈമില് നിങ്ങൊന്ന് വിചാരിച്ച് നോക്കൂ, അത്ര തോലും കാറിലില്ലാത്ത സുനൈന ചൊല്ലുടെ പെണ്ണ് സുള്ളിയ പരിസരത്തേക്ക് എത്തിയപ്പോ ഇങ്ങനെ കാരക പത്തിയാല് അതര പിന്നെ വാപ്പാസ് പറുമ്പോ അടുക്കാര് പരിസരത്തില് ആക്സിഡന്റില് മരിച്ചില്ലേ? മങ്ങിൽത്തുക വേനായിട്ട് ബിൽച്ചി വന്ന ആൽമാർ ആരല്ല ഉള്ളാറോ? അങ്ങ മജീദറ മങ്ങിൽത്തുക ബണ്ടമുനോളു, സ്വാദിക്കറ മങ്ങിൽത്തുക ബണ്ട ബദല് അതാ മർച്ചാവുത്തുക വന്നില്ലേ? ഇത് ഞങ്ങൾക്ക് അല്ലാഹു താല തന്റെ പാടല്ലേ? ഇണ്ട് ഞാനതാ സുബയുടെ പിന്നെ വാട്സപ്പ് ഒന്ന് തുറന്നു നോക്കുമ്പോ അതാ കേരളത്തെ മലപ്പുറം ജില്ലയുടെ കൊടിഞ്ഞി ചൊള്ളറായത്തില് നന്റെ പെരുസത്ത ഒരു ചങ്ങായി ഉള്ള ജുബൈർ ചൊള്ള ചങ്ങായി, ആ ജുബൈർ ഒരു ഫോട്ടോ കടത്തിട്ട് അതര അടിലെ എഴുതി കടത്തിയ ഇന്നാലില്ല, നമ്മുടെ ശംസുക്കയും നമ്മെ വിട്ടുപിരിഞ്ഞു. ഞങ്ങളെ ശംസുക്കാച്ചുളുടെ ആല് വഫാത്തായിത്ത് ഇന്തിഖാലായിത്ത് മരിച്ചിട്ട് നോക്കുമ്പോ ആ ഫോട്ടോ ഡൗൺലോഡ് ആക്കി നോക്കുമ്പോ ആറ് കൊറിയ വർഷമുന്നോലു ഞങ്ങളെ മൂടബിദ്രലെ ഞങ്ങളെ ദിക്കറാ ചൊളുടെ ദർശ, ആ ദർശ കാണണോ ചൊളുടെ നീയത്തില് മാത്ര. അവിടെ പഠിച്ചോണ്ടുള്ള നാപ്പതോലും പണ്ട മുത്തല്ലിമീങ്ങളെ ദൈപ്പാട്ടിട്ട് തുആർക്കണോ ചൊളുടെ നീയത്ത് കൊണ്ട് മാത്ര. മദ്രാസയുടെ ചെന്നൈയില് വലിയ ബിസിനസ് ആക്കിയോണ്ടുള്ളോ ഈ ശംസു സാഹിബിടെ കുട്ടിയോട്ട് ജുബൈർ വന്നത്? ഞാൻ അയാളെ വാട്സപ്പില് വന്ന ഫോട്ടോ നോക്കിയപ്പ വിചാരിച്ച് പോയ സുബ്ഹാനല്ലാഹ്. കൊറിയ വാറമുനോലു ഇണ്ട് മറിച്ച ഇതേ ശംസു സാഹിബ് ഈ പാവപ്പെട്ട നക്ക മെസ്സേജ് കടത്തിയത്. ഇപ്പം അയാളെ വാട്സപ്പിടെ അക്കൗണ്ടില് നന്റെ ആ മെസ്സേജ് ഉണ്ടു. നന്റെയിലെ ജന്തു ഉസ്താദേ നക്കൊരു സീക്ക് വന്നു പോയത്, ആ സീക്ക് എന്തോ നന്റെ കണ്ണട സീക്കായിട്ടിക്കിട്, അതുകൊണ്ട് ഡോക്ടർമാർക്ക് കാട്ടി നോക്കിയേ
ഡോക്ടർമാർ എന്നാ കാട്ടി നോക്കിയേ, നോക്കുമ്പോമാ അതെ അത് മരുന്നായോണ്ടുണ്ടു, പ്രഷർ യാറായിട് ആ പ്രഷർ യാറ ആയത് കൊണ്ടിട്ടു നരമ്പുക വന്ന് സൈഡ് എഫക്റ്റ് ആയിട്ട് കണ്ണട പ്രോബ്ലം ഉണ്ട്. ഡോക്ടർ ചെന്നറാറ് ഉസ്താദേ പോണ്ട സദസ്സിലുള്ള ദുആർക്കണോ ഞങ്ങ ദുആർന്നറ, പക്ഷേ ദുആ സ്വീകരിക്കണതും മരിപ്പാട്ടതും റബ്ബട തീരുമാന അല്ലേ ബാലക്കാറോ. നോക്കുമ്പോ മറിച്ചിത്ത് ഇന്നാലില്ല ഈ ജുബൈറജളുടെ മെസ്സേജ് കടത്തിയ ബാലക്കാരുടെയിൽ നാ കേട്ട് ഷംസുക്ക എങ്ങനെ മരണപ്പെട്ടു, നമ്മുടെ പ്രിയങ്കരനായ ഷംസുക്ക എങ്ങനെ മരണപ്പെട്ടു, ഞങ്ങളെ ഷംസു സാഹിബ് എങ്ങനെ മറിച്ചിത്ത് നോക്കുമ്പോ എങ്ങനെ ചൊന്ന കൊന്തുണ്ടാ. ഉസ്താദേ ഇന്നലെ ജാവുക കിടന്നിട്ട് റൂമടവുക കിടന്നിട്ട് ബായിലിട്ട് സിൽക്കയിട്ട് റൂമടവുക കിടന്നൊരു സുബഹിയായപ്പാ എല്ലാ നാളും ഞെഞ്ചിട്ട് പർത്തുക പണ്ട് ശംസുക്ക ആ കാക്ക പർത്തുക പണ്ടത് കാണാട്ടായപ്പാ ബായിലാട് ബായില് തുറന്നിട്ട് നോക്കുമ്പോ അതാ കിടക്കൽ മയ്യത്തായി കടിച്ച് കിടന്നൊരു ഇന്നാലില്ല. എത്രത്ര പാടം ഞങ്ങളെ മുന്നോലുണ്ടു, സ്വന്തം പെഞ്ഞയുടെ ഒട്ട കിടന്നിട്ടിക്കുമ്പോ പെഞ്ഞ ഈ സുബഹി നിസ്കാരത്തുക എണിക്കുമ്പോ മാപ്പില എണിക്കാത്ത എത്ര ഇൻസിഡന്റ് ഞങ്ങളെ കണ്ണട തുറന്നു നടന്നു പോയിരു. അവലം നു അമ്മിറക്കും തദക്കറു ഫീഹി മൻ തദക്കറു വജാഅകുമുൻ നദീർ. പവിത്ര ഖുർആനിൽ അല്ലാഹ് കേട്ടില്ലേ ബാലക്കേറോ, ഞങ്ങ പാട ഉൾക്കൊള്ളണു. ഖുർആനിൽ ഓരോ ബിഷയ ചൊന്നപ്പോലും അല്ല ചൊന്ന എന്തോ ഇന്ന ഫീ ദാലിക ലഇബറതൻ ലിഉലിൽ അൽബാബ്. ബുദ്ധിയുള്ള ആൽമാർക്ക് ഓരോന്നിലും പാട്ടുണ്ട്, ബുദ്ധിയുള്ള ആൽമാർക്ക് ഓരോന്നിലും മോറലുണ്ട്. ഇന്ന ഫീ ദാലിക ലഇബറതൻ ലിഉലിൽ അൽബാബ്. ചിന്തിക്കട ആൽമാർക്ക് അതിൽ ദൃഷ്ടാന്തം ഉണ്ടോ പാഠമുണ്ട്. ഖുർആനിൽ അല്ല ചൊക്കേട്ടില്ലേ അവലം നു അമ്മിറക്കും മായ തദക്കറു ഫീഹി മൻ തദക്കറു വജാഅകുമുൻ നദീർ. ഇതറാ നിക്ക് എത്ര നാണ് ആയുസ് തന്നില്ലേ, നിക്ക് നാന് എത്ര ആയുസ് തന്നില്ലേ, എത്ര ആയുസ് നിക്ക് നാ തന്നില്ലേ ബാലക്കാറാ. നന്റെ പൽക്ക കേട്ടോണ്ടുള്ള ബാലക്കാർത്തി പെൺമക്കളെ, ഇരുപത്തഞ്ച് വയസ്സായങ്ങ നന്റെ സദസ്സിലില്ലേ, ഇരുപത്തഞ്ചിറും മുപ്പട നടുവിലുള്ളങ്ങ നന്റെ സദസ്സിലില്ലേ, മുപ്പ കല്ഞ്ഞങ്ങ നന്റെ സദസ്സിലില്ലേ, മുപ്പത്തമൂന്ന് നന്റെ വയസ്സറങ്ങ നന്റെ സദസ്സിലില്ലേ, നന്റെ കാട്ടി ആറ് വയസ്സുള്ളങ്ങ നന്റെ സദസ്സിലില്ലേ, നന്റെ കാട്ടി കൊരടി വയസ്സുള്ള സദസ്സിലില്ലേ, എത്ര ആയുസ് അല്ല നിങ്ങൾക്ക് തന്നില്ലേ. വജാഅകുമുൻ നദീർ, എത്രമാ താക്കീദ് അല്ല തന്നില്ലേ ഞങ്ങളെ എതിർന്നു. ഈ ശംസുക്കടെ അല്ലാഹു തആല മരിപ്പാട്ടില്ലേ, അബ്ദുൽ മജീദ് അല്ലാഹു തആല മരിപ്പാട്ടില്ലേ, സ്വാദിക്കടെ അല്ലാഹു തആല മരിപ്പാട്ടില്ലേ. റോഡിൽ നടന്നോണ്ട് പോകുമ്പോ അല്ലാഹുടെ ദീന്റെ നിയമത്തെ കാത്തില് പറപ്പാട്ടിട്ട് മുഖമറക്കാൻ മുഖം തുറന്ന് വെച്ചിട്ട് ചുണ്ടുകൾ ലിപ്സ്റ്റിക് ഇട്ടിട്ട് മൂത്തക ക്രീമും എത്തിട്ട് അത്തറും ഇട്ടിട്ട് സ്പ്രേയും അടിച്ചിട്ട് കണ്ടുകാണ്ട ബാലക്കാരുടെ മനസ്സിൽ ബെടക്കായ ബിയാറ ക്രിയേറ്റ് ആക്കിട്ട് റോഡിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കട മുസ്ലിം പെങ്ങളെ, സുനൈന മരിച്ചതല്ലാഹു തആല ഞങ്ങളെ എതിർന്നു കാട്ടിരുന്നില്ലേ. വജാഅകുമുൻ നദീർ, പടച്ചറബ് നിങ്ങൾ എത്ര താക്കീത് തന്നില്ലേ, പിന്നെന്തേ നിങ്ങ മങ്ങിൽത്തെ പേരിൽ നടക്കിട അനാചാര കൈവിടാത്ത എന്തേ ബാലക്കാറോ. നിങ്ങളെ കയ്യിൽ പൈസ ഇക്കൂ, നിങ്ങ വലിയ പൈസ ഉള്ളങ്ങായും ടിക്കുവാറ്, വലിയ അധികാര ഉള്ളങ്ങായും ടിക്കുവാറ്, എത്ര വലിയ പൈസ ഇന്നെങ്കിന്തലാ ഇണ്ട് പൈസ ഉള്ളവണു നാല് ഫക്കീറായി പോണ്ടില്ലലാ, ഇണ്ട് ഫക്കീറായവണു നാല് വലിയ കോട്ടാധിപതിയായില്ലലാ. പൈസ ഒരു വിഷയ അല്ലല്ലേ, പൈസ ഒരു വിഷയമാ, കാസില്ലാണ്ട് ജീവിക്കുകാവില്ല ഇപ്പത്തെ ദുനിയാവില്ല, അത് സമമേ അയങ്ക പൈസ ഒരു വിഷയമേ അല്ല. ഒരു സെക്കൻഡ് മെയ് പൈസ ഉള്ള ഒരാളെ കയ്യിലുള്ള പൈസത്തെ ഇല്ലാണ്ട് ആക്കുക, ഒരു സെക്കൻഡ് മെയ്, ഒരു മൈക്രോ സെക്കൻഡ് മെയ് അല്ല വേണ്ടാണ്ട് വെച്ചെങ്കിൽ അതങ്ങ് പോയിത്തു. പൈസ ഇല്ലാത്തവണ്ട കയ്യിലാ ഒരു ചെറിയ ടൈം ഇട ഉള്ള അല്ലാഹു തആല പൈസ എത്തുവാട്ടറാ, അങ്ങനെ ഇല്ലേ. ഇങ്ങനെ വിചാരിക്കുവാറ് ലോട്ടറി അടിക്കറുണ്ട്, ലോട്ടറി ഹലാലല്ല.
അള്ളാഹു ഞങ്ങളെ സലാമത്താക്കി തരട്ടെ. നാനി മുട്ടത്തേക്ക് കേരളത്തേക്ക് ഉറുമോത്തു അപ്പറ തെക്കൻ കേരള പുള്ളിക്കാരായത്തിൽ അവിടേക്ക് വാഴ്ന്നു പോയപ്പാ അവിടെ ഒരാൾ ചെന്ന് ഉസ്താദ് ഇവിടെ എപ്പോഴും ഒരാൾ പള്ളിക്ക് നിസ്കരിക്കുമുണ്ട് അയാൾക്ക് മുന്നാണ്ട് ലോട്ടറി അടിച്ചിട്ട് ഉസ്താദേണ്ട് ഇന്നാലില്ലായോ ഇന്നായില്ലേ രാജ എപ്പം ജമാത്ത് വേണ്ടാൽ അപ്പൊ താ വിചാരിച്ച നിങ്ങ വിചാരിച്ചിരിക്കും അറിയാൽ ഇപ്പം ജമാത്ത് വേണ്ട വർക്കത്തോണ്ട് ലോട്ടറി അടിച്ചേണ്ടല്ലേ. ഇനിയിപ്പോ നിങ്ങും കൂടി എല്ലാ ജമാത്തും സൂറാക്കുവാർ പോകും. ഞാൻ അതേ നുപ്പാടെ ചെന്നേ നിസ്കാരം മാത്രം നല്ല അയങ്ങമയ്യാവല്ലേ തക്കുവ എല്ലാത്തിലും വേണു ഞങ്ങളെ കയ്യിൽ കിട്ടുന്ന പൈസത്തിലും തക്കുവ വേണു. അതുകൊണ്ടല്ലേ ഇമാമിങ്ങ വെറും മസല ചെന്നാറ് ആണ് പെണ്ണ് മങ്ങിലാവുമ്പോ കഫാത്ത് ചെന്നിട്ടൊന്നുണ്ട് ഉസ്താദുമാർക്കെല്ലാം കൊന്നുണ്ട് ഫിഖീടെ കിതാബിലെല്ലാം ഉണ്ട് കുഫു കുഫു കൂടെ ചെന്നിട്ടൊന്നു കുഫു ഒക്കെ ചെന്നെങ്കിൽ ഉദ്ദത്തെ പെണ്ണുങ്ങൾ കുറുതരാണാവില്ലേണ്ടല്ല. ഇപ്പൊ അങ്ങനെ ഇപ്പൊ കാര്യമായിട്ട് നോക്കണേ എന്തോ എന്നെങ്കിൽ ഉസ്താദേ ബില്ലിയല്ലേ ഉസ്താദേ ഓൾത്തെ കുർദു ഉസ്താദേ കാര്യമായിട്ട് നോക്കണേ. അത് ഞാൻ എല്ലാ ഹിരിയങ്ങളിട്ട ചൊല്ലട്ടാ കൊറിയ ഹിരിയങ്ങ ഒരു സ്വഭാവം ഉണ്ട് ഈ റായത്തങ്ങളെ നല്ല കണ്ട് പേരിക്കട്ടെ അള്ളാഹു തല ബർക്കത്താക്കട്ടെ അങ്ങനെ മേലേ അങ്ങനെ മേ അള്ളാഹു ബർക്കത്താക്കട്ടെ. അല്ലെങ്കിൽ നിങ്ങളൊട്ട് ഇനി വാള് വയ്ക്കും മുടില്ല നണ്ട പിന്നെ വാള് വറങ്ങും മുടാലെ. അപ്പൊ എല്ലാവരും നല്ല അള്ളാഹു ബർക്കത്താക്കട്ടെ. നിങ്ങൾ പഠിപ്പാട്ടു നിങ്ങളെ പെൺമക്കളെ പഠിപ്പാട്ടു പഠിപ്പാട്ടണ്ടല്ല ചെന്നേ പഠിപ്പാട്ടണം. എങ്ങനെയല്ല ഇസ്ലാമുടെ ശിഷ്ടാചാരത്തെ ഉൾകനിപ്പാട്ടിട്ട് പെൺമക്കളെ പഠിപ്പാട്ടോ കാവിട പഠിപ്പാട്ടു ഞങ്ങളെ തങ്ങന്മാരും ആലിമീങ്ങെല്ലാം വലിയ വലിയ പെൺമക്കൾക്ക് മാത്രം പഠിക്കുള്ള സംസ്ഥ ആക്കോ. കാരണം എന്തേ ഞാൻ നിങ്ങളുടെ എല്ലാവരുടെ ഒരു വിഷയം ചൊല്ലട്ടെ ഞങ്ങൾ ഔത്ര നാലും പുറത്തേക്ക് വന്നിട്ട് ബസ് വത്തിട്ട് പോയിട്ട് ശരീരത്തേക്ക് പഠിക്കട പോലത്തെ ഒരു അവസ്ഥ ഞങ്ങളെ പെൺമക്കൾക്ക് വേണ്ട വേണ്ട. അള്ളാഹു സലാമത്താക്കി തരട്ടെ അള്ളാഹു സലാമത്താക്കി തരട്ടെ. അങ്ങനെ അങ്ങനത്തെ ഒരു അവസ്ഥ വേണ്ട വേണ്ട. അതേ ടൈമിൽ നിങ്ങളെ പെൺമക്കൾക്ക് ശരീരത്ത് പഠിപ്പാട്ടണോ അങ്ങനെട്ടായെങ്കിൽ ഇരിയത്തെ നാല് ഗണ്ട ഒരേ ക്യാമ്പസറെ ഉൽഗതച്ചിട്ട് പഠിക്കണം പോലത്തെ സംസ്ഥക്ക് കുട്ടിയും പോയിട്ട് കൊറിയ വർഷം ഞങ്ങളെ പെൺമക്കൾ ഞങ്ങളെ കയ്യിൽ ഇന്നില്ലെങ്കും ഇല്ലേ അങ്ങോ അവിടെ നല്ല സുരക്ഷത്തെ ഉണ്ട്. നാലുകു നിങ്ങൾ ഔത്ര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് കാത്തിട്ട് ബസ് സ്റ്റാൻഡിലൂടെ നിന്നിട്ട് ബസ് വത്തിട്ട് പിന്നെ ഒരു മുഖത്ത് ശരീരത്ത് കോളേജ് ഉണ്ട് അവിടെ പോയിട്ട് ശരീരത്ത് പഠിക്കട അവിടെ പോണ്ടാലില്ലേ അവിടെ ചെറുപ്പ് കൊന്നു ഇവിടെ ഔത്ര പോകണ്ടോ കൈക്ക് സോക്സ് ഇട്ടിട്ട് കാലുക്ക് സോക്സ് ഇട്ടിട്ട് മൂക്ക് സോക്സ് ഇട്ടിട്ടല്ല പോണ്ടാൽ അവിടേക്ക് എത്ര ആളായില്ലേ. ഇത് നേരിട്ട് കണ്ട എത്രമാർ ഡ്രൈവർമാർ ഞങ്ങളിൽ ചൊന്നത് മനസ്സ് മുമ്പലായിട്ട് ഇത് ചൊന്നോണ്ടല്ലോ ചൊന്നാണ്ടിക്കുകയാവില്ലേ അങ്ങനെ ഒരു അവസ്ഥ പറവ് തീറ. അപ്പൊ ശരീരത്ത് പഠിപ്പാട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശരീരത്ത് പഠിപ്പാട്ടു എങ്ങനെ പഠിപ്പാട്ടു ഇരുപത്തി നാല് ഗണ്ടും ഞങ്ങളെ പെൺമക്ക ഒരേ ക്യാമ്പസ് ഉൽഗ അങ്ങനത്തെ ഞങ്ങളെ സംസ്ഥാനമുണ്ട് കർണാടകത്തിലുണ്ട് കേരളത്തിലുണ്ട് കൊറിയ ടൈമിൽ ഞങ്ങളിട്ട് ഞങ്ങൾ പെൺമക്ക ഇക്കില്ലേ വലിയല്ലേ അങ്ങനെ നല്ലതായിട്ട് ഇക്കിടാറ് പിന്നെ അങ്ങനെ ലൈഫിൽ ഹദ്ദാദറാത്തി കൈപൂട്ടില്ലേ അല്ലേ. ഇന്റെ ഏറ്റവും വലിയ ഡിമാൻഡ് ആർക്ക് എല്ലാ ബാലക്കാർക്കും കേക്കട ഉസ്താദ് ഞങ്ങൾ ശരീരത്ത് പഠിച്ചൊരു പെണ്ണ് കിടാ പെണ്ണ് കിടാവല്ല പെണ്ണിടെ വീണുണ്ട് ശരീരത്ത് പഠിച്ച പെണ്ണ് അള്ളാഹു തആല ഞങ്ങളെ പെൺമക്കളെ നല്ല ദീനി ബോധം കൊടുക്കട്ടെ. ഇമാമിങ്ങെല്ലാം അങ്ങനെയല്ലേ അങ്ങനെ പെൺമക്കൾ നല്ല ദീന പടിമാട്ടിയാറ് മാലിക് ഇമാമിന്റെ ചരിത്രത്തിൽ കണ്ട് മദീനത്തെ പള്ളിയിൽ ദർസ് നടത്തിയ ദാറുൽ ഹിജ്റ ഇമാം മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു മഹാന്റെ ചരിത്രത്തിൽ കണ്ട് മാലിക് ഇമാമ ഒരു മോളിന്നാല് ആ മോളുടെ പ്രത്യേകത എന്തെങ്കിലുണ്ടാ ബാപ്പായ മാലിക് ഇമാം ഒരു ഹദീസറെ കിതാബ് എഴുതിയിരി കിതാബിന്റെ പേര് കിതാബുൽ മുഅത്താ ആ കിതാബിടെ ഫുള്ളായിട്ട് കാണാണ്ട് പഠിച്ച പെണ്ണ് ഞങ്ങളെ ഇണ്ടത്തെ പെൺമക്കോ എത്ര പെൺമക്കോ ഹദീസ് കാണാണ്ട് കൊന്നുണ്ട് നോക്കാം ഒന്ന് ജണ്ട ഹദീസ് കാണാണ്ട് കൊന്നുല്ല എത്ര പെണ്ണിങ്ങ ഉള്ളാർ ഒരു ജണ്ട ഹദീസ് കാണാണ്ട് കൊന്നുല്ല എത്ര പെണ്ണിങ്ങ ഉള്ളാർ അപ്പൊ അപ്പൊ പെണ്ണിങ്ങളെ ചൊല്ലുവാർ നങ്കൊന്നുണ്ട് ഉസ്താ ജണ്ട ഹദീസ് ചെന്നിട്ട് ഒരു ജണ്ട ഹദീസ് ചൊല്ലുവാർ ജണ്ട ഹദീസ് ചെന്നെങ്കിൽ കാലി ഹദീസ് അല്ല ആ ഹദീസ് ആറ് ചൊന്നു ഹദീസ് ആറ് ചൊന്നേ നബി മുഹമ്മദ് മുസ്തഫ ബച്ചിത്ത ബച്ചാറാണ്ട് ഇതിപ്പോ ഇന്ന് ഒരു ഗണ്ട തോൽ പോണ്ട ഇല്ലേ കിനാവിലും പേരിക്കണ്ട നബി മുഹമ്മദ് മുസ്തഫ തങ്ങ ചൊന്നു തങ്ങ ചൊന്നത് ആറ് കേട്ടത് ഒരു സ്വഹാബി കേട്ടത് ആ സ്വഹാബി ചൊന്നത് ആറ് കേട്ടത് സ്വഹാബിയുടെ പിന്നെ ഉള്ള താബഈ പണ്ഡിത കേട്ടത് ഇമാമ കേട്ടത് അതിന് പിന്നെ കേട്ടാർ പിന്നെ കേട്ടാർ പിന്നെ കേട്ട അങ്ങനെ അങ്ങനെ മുഅത്തലുള്ള എല്ലാ ഹദീസും കാണാണ്ട് പഠിച്ചിത് അങ്ങനെ മദീനത്തെ പള്ളിയിൽ മാലിക് ഇമാമ ദർസ് എടുത്തു കൊടുക്കുമ്പോ എതിർലു വെച്ചിട്ടെന്നെ ശിഷ്യന്മാരുള്ളാറല്ലേ അങ്ങ ഇങ്ങനെ മുഅത്ത ഹദീസ് ഇങ്ങനെ ഉസ്താദ് ഓതി കൊടുക്കുമ്പോ അങ്ങനെ ഭാഗത്ത് തപ്പ് വന്നെങ്കിൽ ബായിലിന്റെ മെല്ലെ ഇങ്ങനെ എന്താക്കറ് എന്താക്കറ് മനുഷ്യന്മാരെ ഒന്ന് ചൊല്ലുറോ സൗണ്ടാക്കറ അപ്പൊ എന്ത് സലാമത്തായി സൗണ്ടാക്കറ് ഇങ്ങനെ കൊട്ടുമ്പോ ബായലിന്റെ ഇങ്ങനെ കൊട്ടുമ്പോ മുട്ടുമ്പോ മാലിക് ഇമാമ കൊന്താവിടും ആ ഇത് നന്റെ എതിർന്ന് വെച്ചിട്ടുള്ള ശിഷ്യന്മാര് ഹദീസ് തപ്പു ഓതിയാറ് അത് നന്റെ മോലു തിദ്ദുപടി ആക്കിയോണ്ടുള്ളൂ നന്റെ ജ്ഞാപകത്തേക്ക് കൊന്നോണ്ടുള്ളൂ
നോക്ക അങ്ങനത്തെ പെൺമക്കേണ്ടി ഉള്ള എന്തേ ഉമ്മമാരെ അതുപോലത്തൊരു പെണ്ണുപോലെ നക്ക് വേണോട്ട് കിനാവ് കാണാത്തതെന്തോ, എന്തേ ബാപ്പ അതുപോലത്തൊരു പെണ്ണുമോല് വേണോട്ട് കിനാവ് കാണാത്ത എന്തോ ചൊന്നോണ്ട് വന്നോ. അതേ ടൈമുലു എത്ര പേണെങ്കും പഠിപ്പാട്ടു സാരല്ലേ, മങ്ങിലാവുക വയസ്സായിത്താ വേഗം മങ്ങിലാക്കി കൊടുക്കും. ഈ നാ ചൊന്നോണ്ടുള്ള നൗഫൽ സക്കാഫി അല്ല ചൊല്ലേ, നാ ചൊന്നത് നിങ്ങ ബലവീക്കണ്ടാണ്ട്. നബി സല്ലല്ലാഹു അലൈഹി സല്ലം അതങ്ങ ചൊന്തു, നല്ലൊരു ആലോചന, ഒരു നല്ല കുടുംബത്തൊരു നല്ല ആലോചന നിങ്ങളെ മോൾക്ക് വന്ന ഒട്ടാശി കൊടുക്കണ്ട. അവൻ കാശി എന്തു എടുക്കില്ല ഉലാ ചെന്നിട്ടു അങ്ങനെ കൊടുത്തിടണ്ട, ഹലാക്കാക്കിടുക. പിന്നെ കാശി കേക്കണുണ്ടല്ലോ ഇതിനർത്ഥ. അതേ ടൈമില് കുറേങ്ങ ഉസ്താദ് എന്നാ വേഗം തന്റെ മൂല മങ്ങിലാക്കി കൊടുക്കണിട്ടില്ല, എന്തേ അതെന്റെ ഇപ്പൊ അങ്ങനെ അത്ര വേഗം ഇത്രത്തോൾ റെഡി ആവാത്തല്ലെങ്കിൽ ഇപ്പൊ എന്ത്, അല്ല അവൻ ചെന്നിട്ടുള്ള എന്ത് വേണ്ട മൂല മാത്രം കിട്ടിയെങ്കിൽ മെയ്യുണ്ട്, അങ്ങനെ മാത്രം കൊടുക്കണ്ടാട്ട്. പിന്നെ അവനക്ക് നല്ല ദീനുണ്ടാ നോക്കണു, ദീനിന്നെങ്കിൽ കൊടുക്കൂ, ദീനില്ല നിസ്കാരത്തവണുണ്ടായെങ്കിൽ അവൻ എന്തും കേക്കില്ല എന്നിട്ട് മൂല കൊടുത്തെങ്കാവാ. ഞങ്ങളെ ഒത്തു നിസ്കരിച്ചോണ്ടിരുന്ന പെണ്ണ് വലിയല്ലേ, ഓൾ അവിടെ പോയിട്ട് അവനക്ക് നിസ്കാര പഠിപ്പാട്ടുണ്ടായെങ്കിൽ വലിയല്ലേ. അതേ ടൈമിൽ ഓൾ അവിടെ പോയിട്ട് ഓൾ നിസ്കരിച്ചോണ്ടിരുന്നത് അതും ഇല്ലാണ്ടായി പോയെങ്കിലാ. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥ പർവതീറല്ലേ. അപ്പൊ ഞാൻ ചെന്നോണ്ട് വന്നേ, നല്ല ആലോചന ഹിരിയങ്ങളെ ഉമ്മ ബാപ്പന്മാരെ നിങ്ങളെ പെൺമക്കൾക്ക് വന്നെങ്കിൽ ഹബീബായ തങ്ങ ചൊന്തു സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങ വേഗം നിങ്ങളെ മക്കളെ മങ്ങിലാക്കി കൊടുക്കണോ. നിങ്ങ അവളുടെ പഠിപ്പ് തീരട്ട്, കൊറിയ ടൈം ഉണ്ട്, ഒന്ന് രണ്ടു വർഷം ഉണ്ട് ഉസ്താദെ അവളുടെ പഠിപ്പ് തീരകു. ഇപ്പൊ ഉണ്ടു നാനൂറ് മൂത്ത് വാളുക പോയപ്പാ ഒരു ആചാർ ചൊന്തു ഉസ്താദെ നന്റെ മോലു ഡോക്ടർ ഫൈനൽ ഇയർ ഉസ്താദെ എത്ര വയസ്സായിത്, വയസ്സാറായിട്ട് ഇയാൾക്ക് മോലുകു വയസ്സായതേ കൊന്തില്ല, ഇയാൾ മോൾക്ക് ഡോക്ടർ പഠിപ്പാട്ടൊക്കെ നോക്കിയിട്ടുണ്ടല്ലാണ്ട് മോൾക്ക് വയസ്സായത് ഇയാൾ അത് നോക്കിയേയില്ലേ. നോക്കുമ്പോ വയസ്സിപ്പം മൂന്ന് മുപ്പട മുട്ട വയസ്സായ മുപ്പ മുട്ട വയസ്സായിട്ട് ഡോക്ടർ പഠിപ്പാട്ടിയമ്മേ മങ്ങിലാക്ക ഇയാൾ പെണ്ണുക്ക് ഇങ്ങനെ ഇയാൾ പേര് ചെന്നെങ്കില് ഓൾ ഡോക്ടർ പഠിച്ചോണ്ടിരിക്കുമ്പോ വയസ്സ് അവിടേക്ക് ഇങ്ങനെ നിന്റെ ടിക്കറ്റ് പിന്നെ മങ്ങിലായി പിന്നെ വയസ്സ് മേൽ പോണ്ടേണ് ആണ്ട് അങ്ങനെ ആണെങ്കിൽ പിന്നെ പേരല്ല. ഇപ്പൊ ചെന്നിട്ട് ഉസ്താദെ ചമ്മ നോക്കിട്ട് പൊതു സെറ്റായോണ്ടില്ല ഉസ്താദെ നിങ്ങൾ എവിടെയാങ്ങൊന്ന് നോക്കറുണ്ടു. നാനിയാളുടെ ചെന്നാൽ നക്ക് തീരെ ഇൻട്രസ്റ്റ് ഇല്ലാത്ത വിഷയമാണ്, പെണ്ണു നോക്കേണ്ട വിഷയത്തിക്ക് ആണ് നോക്കേണ്ട വിഷയത്തിക്ക് നാനില്ല, രണ്ട് വിഷയത്തിക്ക് നാൻ പോണ്ടേ ഇല്ല. ഒന്ന് പള്ളിക്ക് ഉസ്താദാക്കി കൊടുക്കേണ്ട വിഷയ, രണ്ട് പൊതുവാക്കി കൊടുക്കേണ്ട വിഷയ. എന്തേ കാരണം എന്നെങ്കിൽ ആറായത്തിൽ എന്തെങ്കിലും ഒരു കിതാബത്തി എന്തെങ്കിൽ ഉസ്താദ് നക്ക് ഫോണാക്കിട്ട് ഉസ്താദെ നിങ്ങൾ ചെന്നിട്ട് നാനിവിടെ വന്നേ ഉസ്താദെ ഉടനെ നോക്കിയെങ്കിലും അവസ്ഥ നോക്കിയെങ്കിൽ എന്ത്, അല്ലെങ്കിൽ ഒരു നല്ലൊരു പൊതുവാക്കി കൊടുത്തെങ്കിൽ എന്ത്, അത് ഉസ്താദ് നൗഫൽ സക്കാഫി ഉസ്താദ് ആക്കി തന്നിരപ്പോ മാഷാ അല്ലാ അങ്ങനത്തെ ഒരു മാഷാ അല്ല കിട്ടാലേ. എന്തെങ്കിലും മീത്ത് ഓൽ എന്തമാ ഒരു ഉൾട്ടമുണ്ടിയൊക്കെ അവളുടെ കാതരെ കുട്ടിക്ക് ഓൺ മീത്ത് കൊടുത്താനാ അത് ഹലാക്ക് അയലാക്കി തന്നിട്ടുണ്ട്. ഉണ്ടാക്കി രണ്ട് മക്കളുണ്ട് നാൻ എന്റെ ഹലാക്ക് അവിടെ അല്ലാതെ നല്ലാക്കി തന്നിട്ട് ഇക്കട്ടെ എന്നാ ചൊന്നോണ്ട് വന്നോ വേഗം അങ്ങനാക്കണോ പഠിപ്പ് തീരൊക്കെ കാക്കണ്ട ഇല്ലാണ്ട് കണ്ടെങ്കിൽ മങ്ങിലാക്കാണ്ട് പഠിപ്പ് തീർന്നതോളം കാത്തോണ്ട് വെച്ചെങ്കില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതങ്ങ ചൊന്തു ഇല്ലാത്തകുൻ ഫിത്നതുൻ വ ഫസാദുൻ അദീം അവളു പിന്നെ കണ്ട കിട്ടിയോണ്ട് പിറവുല ഓടിപ്പോവാല് അവളുക്ക് പിന്നെ ഉമ്മ വേണ്ടാണ്ടാവൂ അവളുക്ക് പിന്നെ ബാപ്പ വേണ്ടാണ്ടാവൂ എലങ്ങ മൂത്തങ്ങമാര് വേണ്ടാണ്ടാവാറ് അവളുക്ക് പിന്നെ ഇസ്ലാമേ വേണ്ട തലലുള്ള തട്ട വൽച്ചെറിഞ്ഞിട്ട് ഷാല് വൽച്ചെറിഞ്ഞിട്ട് ഹിജാബ് വൽച്ചെറിഞ്ഞിട്ട് ബുർക്ക വൽച്ചെറിഞ്ഞിട്ട് നെറ്റിൽ ബൊട്ട് വെച്ചിട്ട് നടക്കുവാല് ജാഗ്രത നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങ പടിപ്പാട്ടിത്ത് ഇക്കട്ടെ നാ ചൊന്നോണ്ട് വന്നോ നാ ചൊന്ന വിഷയത്തുക പോണ്ടേ നാ ചൊന്നോണ്ട് വന്ന എന്തോ ഞങ്ങളെ കണ്ണട എതിർള് എത്തരമാ പാട്ട ഉണ്ടോ ഞങ്ങ ആ പാട്ടത്തുകതൊക്കെ ജീവിക്കണങ്ങാവണോ ഒരു സീക്ക് വന്നെങ്കിലേ ഞങ്ങൾക്ക് മരിപ്പുകളുള്ള സൂചന അത് ബാപ്പാ ഒരു കൈ നൊമ്പല വന്നെങ്കിലും മരിപ്പുകളുള്ള സൂചന ബാപ്പാ ഒരു കാല് നൊമ്പല വന്നെങ്കില് അത് മരിപ്പുകളുള്ള സൂചന ബാപ്പാ ഉമ്മ ഒരു പനി വന്നെങ്കില് ഒരു മരിപ്പുകളുള്ള സൂചന ഉമ്മ എന്തേ ഞാനിത് ബരുതകല്ല ചൊന്നോണ്ടുള്ളോ നിങ്ങൾ നോക്കറൂ ഇമാമീങ്ങ പടിപ്പാട്ടിയാര് സയ്യിദുനാ മുജാഹിദ് റളിയല്ലാഹു അൻഹു സയ്യിദുനാ മുജാഹിദ് സയ്യിദുനാ മുജാഹിദ് എന്താ നിങ്ങൾ റളിയല്ലാഹു അൻഹു മടി അങ്ങനത്തെ എന്തുമല്ല നേരായ മുജാഹിദ് സയ്യിദുനാ മുജാഹിദ്
വലിയ മഹാനല്ലേ ആ മഹാൻ ചൊല്ല നോക്കരു നിങ്ങൾ ഹില്യത്തുള്ള ഉലിയ ചൊല്ല കിതാബിലെ കണ്ട് മാമിൻ മറലിൻ യംറലുഹു അൽ അബ്ദു ഇല്ലാ റസൂലു മലക്കിൽ മൗത്ത് ഇന്താ ഏതൊരാളെ സീക്ക് വന്നെങ്കിൽ അത് ചെറിയ സീക്കാവട്ടെ വലിയ സീക്കാവട്ടെ സീക്ക് വരുമ്പോ പേടിക്കണോ ചിലപ്പോ ന്യൂമോണിയ അല്ല ചിലപ്പോ ഡെങ്കിയോ പനിയല്ല ഒരു സാമാന്യ ഫീവറായിട്ടിക്കൂ ഒരു സാമാന്യ ജ്വരായിട്ടിക്കൂ ഒരു സാമാന്യ പനിയായിട്ടിക്കൂ ആ പനി വരുമ്പോ നിങ്ങ പേടിക്കണോ കാരണം എന്തേ ഒരാൾക്ക് ഒരു സീക്ക് വന്നെങ്കിൽ അതൊരു അർത്ഥ എന്തോ ഇല്ല റസൂലു മലക്കിൽ മൗത്ത് ഇന്താ ഞങ്ങൾക്ക് രൂഹ പിടിക്കുക പണ്ട് മലക്കില്ലേ ആ മലക്കിടെ പേരല്ലേ അസ്രായീൽ മുട്ട കടത്തിരേണ്ടതർത്ഥ ഞങ്ങൾ ഏത് സീക്ക് നങ്ങിക്കുമ്പോലും ഒരു ചെറിയ തലനൊമ്പലായിട്ടിക്കൂ ആ ടൈമില് ഞങ്ങൾ വിചാരിക്കണു ഒരു കണ്ണു നൊമ്പലായെങ്കും വിചാരിക്കണു അസ്റായിൽ അലൈഹിസ്സലാമിന്റെ പാർട്ണർ നണ്ട മുട്ട പിന്നെ മുജാഹിദ് റളിയല്ലാഹു അൻഹു ചൊല്ലു ഹത്താ ഇദാ കാന ആഖിറു മറലിൻ യംറലുഹു അതാഹു മലക്കുൽ മൗത്ത് പിന്നെ ലാസ്റ്റ് സീക്ക് വന്നപ്പോ മരിക്കട തെല്ലു മുനോലുള്ള ലാസ്റ്റ് സീക്ക് വരുമ്പോ ആ ലാസ്റ്റ് സീക്ക് വന്നെങ്കിൽ അതര അർത്ഥ ഒറിജിനൽ റൂഹ് പിടിക്കട മലക്ക് അസ്റായീൽ അലൈഹിസ്സലാം നിന്റെ മുട്ട വന്നിട്ട് ഫഖാല വന്നിട്ട് അസ്റായീൽ അലൈഹിസ്സലാം നിന്റെയിൽ ചൊല്ലു സീക്കിലുള്ള നിന്റെയിൽ ചൊല്ലു അല്ലാഹുവേ എല്ലാ സീക്കിട തൊട്ട് ഞങ്ങളെ നീ കാക്ക് റഹ്മാനേ നിന്റെ ഇബാദത്തിക തട ആവിടം പോൽത്തോ ഒരു സീക്കും നീ ഞങ്ങൾക്ക് തരണ്ട റഹ്മാനേ ഈ സദസ്സലാരല്ല സീക്ക് കൊണ്ട് സമസ്യത്തിൽ ഉള്ളാറോ ഈ സദസ്സര ബറക്കത്ത് കൊണ്ട് കാമിലായ ശിഫതാ റഹ്മാനേ അസ്റായീൽ അലൈഹിസ്സലാം മുട്ട വന്നിട്ട് ചൊല്ലു അതാക റസൂലുൻ ബഅദ റസൂലീൻ നിന്റെ തടിക ഓരോ സീക്ക് വന്നപ്പോ നിന്റെ ഓരോ പാർട്ണറും നിന്റെ മുട്ട വന്നു പോയില്ലേ ഫലം തഴബിഹി നിക്ക് തലനൊമ്പലായപ്പോ നിന്റെ ഒരു പാർട്ണർ നിന്റെ മുട്ട വന്നു പോയില്ലേ നിക്ക് പനി വന്നപ്പോ നിന്റെ ഒരു പാർട്ണർ നിന്റെ മുട്ട വന്നു പോയില്ലേ ഫലം തഴബിഹി നീ ഒരു ബല പോലും ആ പാർട്ണർക്ക് കൊടുത്തില്ലല്ലേ ഒരു സീക്ക് വന്നപ്പോ നിക്ക് മരിപ്പട ബിയാറ വന്നില്ലല്ലേ നീ ഹോസ്പിറ്റലിക്ക് പോയിട്ട് മറന്താക്കിയാണ്ടല്ലാണ്ട് മറന്താക്കണോ മറന്താക്കണോ ട്ടല്ലേ ഇസ്ലാം ചെന്നോ സീക്ക് വന്നെങ്കിലും മറന്താക്കണോ അതേ ടൈമില് മറന്താക്കുമ്പോലും മരിപ്പട ബിയാറ നിന്റെ മനസ്സിൽ വന്നില്ലല്ലേ എത്ര നിന്റെ പാർട്ണർ നിന്റെ മുട്ട വന്നു പോയാൽ ഫലം തഴബിഹി നീ നങ്ങൾക്ക് ബലമേ കൊടുത്തില്ലല്ലേ وقد اتاك رسول يقطع اثرك من الدنيا ഇപ്പൈദ ഒറിജിനൽ മലക്കേ വന്നിരു റൂഹ് പിടിക്കട മലക്കേ വന്നിരു അസ്റായീൽ അലൈഹിസ്സലാമേ വന്നിരു ഇനി നിക്ക് ദുനിയാവിടെ സ്വാദില്ല ദുനിയാവിടെ ടേസ്റ്റ് ഇല്ല എത്ര എത്ര പാട്ട ഞങ്ങളെ കണ്ണട എതിർലുണ്ടു ഞങ്ങ പാട ഉൾക്കൊണ്ടോ അങ്ങനെ ആവുക തീറാ നാ ചൊന്നോട്ട് വന്ന ബിഷയ ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ആ ചരിത്ര ചൊന്നോട്ട് ഇന്നരത് നടുവിലായിട്ട് കിടന്നാണ് ഇവിടെ എല്ലാം ഇങ്ങനെല്ലാം പോയി വന്നു ഇനിയിപ്പോ ആ വന്ന വിഷയത്തിക അപ്പുറം പോയോണ്ടുള്ളൂ അല്ലാഹു തോഫിയൊക്കെ തരട്ടെ വേഗ ചൊന്നോട്ട് വേഗ നിപ്പാട്ട അല്ലാഹു തോഫിയൊക്കെ തരട്ടെ എന്താ ആമീൻ ജോറി ചൊല്ലാത്തെ വേഗ നിപ്പാട്ട അല്ലാഹു തോഫിയൊക്കെ തരട്ടെ ആ മീൻ അപ്പൊ പിന്നെ നിപ്പാട്ടൊന്നും അർത്താണ്ട് കൊന്നായിത്തു വേഗ നിപ്പാട്ടിയേ ചൊന്നോട്ട് വന്നു ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ആ മഹാൻ മസ്അല കണ്ടുപിടിക്കുമ്പോ ഇദാ അശ്കലത്ത് അലൈഹി മസ്അല
ഒരു ചെറിയ മസ്അലലമീത്ത് കൺഫ്യൂഷൻ വന്നു പോയെങ്കിൽ, ഒരു മസ്അല കണ്ടുപിടിക്കുമ്പോ ഒരു കൺഫ്യൂഷൻ വന്നു പോയെങ്കിൽ, ഖാല ലി നഫ്സിഹി, സ്വന്ത തടിടൊട്ട ഇമാമുൽ ഇളം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ചൊല്ലു, മാ ഹാദാ ഇല്ലാ ലി ദംബിൻ അഹദഫ്തുഹു. എന്തേ നക്കി മസ്അല ക്ലിയർ ആവാണ്ടിക്കോ കാരണം, എന്തേ ചെമ്മനേറായി തല്ലേ ഈ മസ്അല ഇങ്ങനെ കൺഫ്യൂഷൻ ആയോണ്ടുണ്ടല്ലേ, എന്തേ ഈ മസ്അല നക്ക ക്ലിയർ ആവാണ്ടിക്കോ കാരണം, മാ ഹാദാ ഇല്ലാ ലി ദംബിൻ അഹദഫ്തുഹു. ഇത് ബാരന്തുകുവല്ല, നാന് നന്റെ ലൈഫിലാക്കി പോയ ഒരു തപ്പുണ്ടല്ലേ, ആ തപ്പു നന്റെ ഭാഗത്തേക്ക് വന്നപ്പോ നക്കീ മസ്അല ക്ലിയർ ആയോണ്ടില്ലല്ലേ. സുബ്ഹാനല്ലാഹ്, തപ്പാക്കാണ്ട് ജീവിച്ച മഹാന്മാരല്ലേ, അത് ശ്രദ്ധിച്ചിട്ട് ശ്രദ്ധാപൂർവക ജീവന എതിർകം പോയ ആൽമാരല്ലേ. ആയെങ്കും മസ്അല കണ്ടുപിടിക്കുമ്പോ ഒരു ചെറിയ കൺഫ്യൂഷൻ വന്നപ്പോ അവിടെ എന്തര ചൊന്നോ, ഇത് നാൻ നിന്റെ ലൈഫിലാക്കി പോയ തപ്പ് കൊണ്ടിട്ടു അല്ലാഹു നക്ക തന്ന ശിക്ഷ ഇട്ടിക്കിട്. പിന്നെ ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു എന്തരാക്കിടുന്നുണ്ടോ, ഫയബ്ദഉ അള്ളാഹുടൊട്ട പൊറുക്കളുടെ കേക്കിട് പടച്ച റബ്ബേ, നിന്റെ ലൈഫിൽ വന്നു പോയ ദോഷത്തിക്ക് നീ മാപ്പാക്കി തല്ലാ. പിന്നെ നിസ്കരിക്കുക സുറാക്കിട്, ഞങ്ങളെ ലൈഫിൽ വന്നു പോയ തപ്പുങ്ങളെ മാപ്പാക്കി കിട്ടുക ഏറ്റവും നല്ല തെറുവായിട്ട് കിട്. നിസ്കരിക്കറോ, നിസ്കരിക്കറു, ചമ്മ നിസ്കരിക്കറു, എത്ര കണ്ട് നിസ്കരിക്കുക തീർവാ അത്ര കണ്ട് നിസ്കരിക്കറു. നിസ്കരിച്ച് നിസ്കരിച്ചിട്ട് കണ്ണട തണ്ണീത്തു മാറ്റിട്ട് അല്ലാഹുടട്ട് ദുആർക്കറു, ലൈഫിൽ വന്നു പോയ തപ്പുങ്ങളെ റബ്ബ് മാപ്പാക്കി തരുക ദുആർക്കറു. അത് ദുആത്തുക ഉത്തര കിട്ടേ നല്ല നല്ല ടൈമറെ സെലക്ട് ആക്കറു. സുബൈ ബാങ്കൊടുക്കിട മുന്നോല് എഞ്ചിട്ട് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് കണ്ണട തണ്ണീത്തു മാറ്റിട്ട് ദുആർക്ക ഉമ്മ, ലൈഫിൽ വ്യഭിചരിച്ചിട്ടിക്കുവേ, അന്യ ആണിടൊട്ട സമ്പർക്ക വെച്ചിട്ടിക്കുവേ, ബാലക്കാരാ അന്യ പെണ്ണിടൊട്ട സമ്പർക്ക വെച്ചിട്ടിക്കുവേ, അതെല്ലാം ഒന്ന് മുറിച്ചിട്ട് സുബഹി നിസ്കാരത്തെ മുന്നോല് ബാങ്കട മുന്നോല് എഞ്ചിട്ട് ജണ്ടരക്കാത്ത തഹജ്ജുദ് നിസ്കരിച്ചിട്ട് കണ്ണട തണ്ണീത്തു മാറ്റിട്ട് ദുആറാ പടച്ച റബ്ബ് ഞങ്ങളെ ദുആ കബൂലാക്കടേ. പൊതനാസ രണ്ട് അസറും ലുഹറും നടുവിലുള്ള ടൈമു ഇമാമിങ്ങ കിതാബിൽ എഴുതി വെച്ചറാറ് യൗമൽ അർബഅ, വെഡ്നസ്ഡേ ബുധവാറ പൊതനാസ രണ്ട് ലുഹറും അസറും നടുവിലുള്ള ടൈമു, ആ ടൈമു ദുആക്ക് ഭയങ്കര ഇജാബത്ത് കിട്ടുന്ന ടൈമു ഉണ്ട് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വെള്ളിയാഴ്ച ജുമാ നാല് ഉണ്ട്, വെള്ളിയാഴ്ചല്ലേ, വെള്ളിയാസ രണ്ട് ഞങ്ങളെല്ലാരും ജുമാ കഴിഞ്ഞെങ്കിൽ പിന്നെ പള്ളി കാണില്ലേ, അല്ല അസർക്ക് നിസ്കാരത്തിന് വണ്ടാറില്ലാണ്ടല്ല. വെള്ളിയാസ രണ്ട് ഹിരിയങ്ങളെ ജുമാ കഴിഞ്ഞ പിന്നെ അസർ ബാങ്ക് കൊടുക്കട തോലുള്ള ടൈമു, ദുആക്ക് വലിയ ഉത്തര കിട്ടുന്ന ടൈമു നബി മുഹമ്മദ് മുസ്തഫ. അങ്ങനത്തെ ബാങ്ക് കൊടുക്കുന്ന ടൈമു, ബാങ്ക് കൊടുക്കുക ടൈമായ ടൈമു, ആ ടൈമില് ദുആറിനെങ്കിൽ ഉത്തര കിട്ടുന്ന നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനത്തെ നല്ല നല്ല ടൈമു, ആ ടൈമില് കണ്ണട തന്നെ ഇത്തുബാട്ടിട്ട് ദുആർക്കുറു. ഇമാമുൽ അലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു നിസ്കരിക്കട്, വയതലറഉ ലിറബ്ബിഹി വയദുഉ മൗലാ, ആ റബ്ബുക മനസ്സ് തിരിച്ചിട്ട് അല്ലാഹുടട്ട ദുആർക്കിട്, ഫയഫ്തഹു അല്ലാഹു അലൈഹി, ആ ദുആ തീരുമ്പോ കൺഫ്യൂഷനുള്ള മസ്അല ക്ലിയർ ആയിട്ട് പോണ്ടു. അബൂ ഹനീഫ ഇമാം ചൊല്ലു, അർജൂ അൻ യകൂന ഖത്താബ അല്ലാഹു അലിയാ, മനസ്സിലെ കൺഫ്യൂഷൻ ഉള്ളൊരു മസ്അല ക്ലിയർ ആവുമ്പോ അബൂ ഹനീഫ ഇമാം ചൊല്ലു എന്തരകൊന്നുണ്ട, അല്ലാഹു നണ്ട തൗബ കബൂലാക്കിയ കണ്ട്, അല്ലാഹു നണ്ട തൗബ സ്വീകരിച്ച കണ്ട്, കാരണം നണ്ട മനസ്സിലെ കൺഫ്യൂഷൻ ആയിട്ടിന്ന മസ്അല ഇപ്പൊ ക്ലിയർ ആയി പോയിത്തല്ലേ. ആ രൂപത്തില് മനസ്സ് റബ്ബ് തിരിക്കറു.
അനാചാരത്തെ പിറവില് പോവണ്ട, ഹെയർ സ്റ്റൈൽ അല്ലാഹുവിന് ഇഷ്ടമില്ലാത്തത് വേണ്ട, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത വേണ്ട. ഇപ്പൊ ഏനത്തെ ഡ്രസ്സുകളെല്ലാം വന്നോണ്ടുണ്ട്, ഏനത്തെ മുട്ടുഭാഗത്തുള്ള കേറിട്ടുള്ളതായിട്ട് നിനക്ക് കാണാത്തത് കൊണ്ട് ഞാൻ ഇപ്പൊ ചമ്മ ചൊല്ലുള്ളേ. കൊറിയ ബാലക്കാരങ്ങളെ പാൻറ്റ് നോക്കുമ്പോ ജീൻസ് പാൻറ്റുള്ള ജീൻസ് പാൻറ്റ് ആയെങ്കിൽ മുട്ടുപാക കീറിട്ടുണ്ടോ? ഊണ് ഇതിട്ടിട്ട് പള്ളിക്ക് നിസ്കരിക്കോണ്ടേ? സുബ്ഹാന ജല്ല ജലാലു. ആ മുട്ടുകീ മുട്ടുടെ ഭാഗ കീറിട്ടുള്ള പാൻറ്റും ഇട്ടിട്ടോ നിസ്കരിച്ചെങ്കൊണ്ട് നിസ്കാര സമാവാ. മുട്ടു പൊക്കുളുടെ നടുവിലുള്ളത് അവറോ തൊക്കു, ആയെങ്ക് പൊക്കുളും മറക്കണോ മുട്ടും മറക്കണോ? അത് മറച്ചെങ്കിലേ നടുവിലുള്ളത് മറച്ചിട്ട് ക്ലിയർ ആവിടെ, അല്ലെങ്കിൽ ക്ലിയർ ആവിടാ? ആവൂല്ലേ? അങ്ങനെ ഉണ്ടോ? അപ്പൊ ഈ മുറിഞ്ഞ പാൻറ്റ് ഈ ഒട്ടായിട്ടുള്ള പാൻറ്റും ഇട്ട് നിസ്കരിച്ച നിസ്കാര സമാവാ? ആവൂല്ലേ? അപ്പൊ ഓൺ എന്താ ഇങ്ങനെ ഓണ്ക്ക് നിസ്കാരത്തെ കാണ്ടി വലിയ ഓണ്ക്ക് ഈ ഒറ്റ ഉള്ള പാൻറ്റ്? പിന്നെ എവിടെ മുസ്ലിം മുഖബല? പിന്നെ മുസ്ലിം ഇവിടെ കാണുമ്പോ കൈ വെച്ചിട്ട് നമസ്കാരാക്കുക. ആരെ കിട്ടു മുസ്ലിം ബാലക്കാറോ? ഞങ്ങ അല്ലാഹുക്ക് മനസ്സിരിക്കണു. ഇപ്പൊ ഒരാള് വന്ന് ചെന്തുസ്താദ് ഇപ്പൊ പുതിയ പുതിയ ഡ്രസ്സ് വന്നുള്ള ബാലക്കാറാ, ഫാഷന്റെ പിറവില് പോകണ്ട, പുതിയ ട്രെൻഡറെ പിറവില് പോകണ്ട. ഏത് ഡ്രസ്സ്? ഇപ്പൊ ഞങ്ങളെല്ലാരും ഗുബി നടുവിലല്ലേ, നടുവിൽ ഞങ്ങൾ ഗുബിയുണ്ട്, നടുവിൽ ഗുബി. ഇപ്പൊ ഗുബി ഇഞ്ഞ പോലെ ഇത്തരമേ വാരിസുലാബല്ലേ ചെറിയോ സാറാ ടൈലറിനൊക്കെ വാരിസൊറ കൊണ്ടേ പോയി ലേ ഗുബി ഇങ്ങനെ പോലെ ഇങ്ങനെ പോകണ്ടാവല്ലോ ഗുബി. അങ്ങനെ ആവോ തീറ. പിന്നെ നോക്കുമ്പോ ഇപ്പൊ ആ സദസ്സിൽ നോക്കുമ്പോ എല്ലാ ബാലക്കാരങ്ങളും ഡ്രസ്സും ചട്ട ഒരേപോലെ ലെവലായിട്ട് ഇങ്ങനെ കീഴിൽ നിണ്ട്. ഇപ്പൊ പുതിയ ഒരു ഡ്രസ്സ് സ്റ്റൈല് വന്നിരുന്നുണ്ടാ, അതാ ഒരു ഭാഗ കീല് പിന്നെ ഒരു ഭാഗ മേല്. ഞങ്ങ വിചാരി കിടന്നോ ഇത് ഓണമീത്തു ബിൽച്ചപ്പ സടൻ അർജന്റ് പറമ്പോ ഗുബി മേൽ കീൽ ഇട്ടത് കൊണ്ടായിട്ടേക്ക് ഒരു ഭാഗ കീല് പിന്നെ ഒരു ഭാഗ മേലുള്ളോ? അല്ല, ആ ഡ്രസ്സ് സ്റ്റൈലേ അങ്ങനെ വേണ്ട. ഒരു പരിഷ്കാരത്തെ പിറവില് പോകണ്ട, ഒരാലും റോൾ മോഡലായിട്ട് കാണണ്ട. റോൾ മോഡലായിട്ട് കാണുക ഞങ്ങൾക്കൊരു നേതാവില്ലേ? ആ നേതാവല്ലേ ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വതുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ. നിക്ക് അല്ലാഹുടെ മേൽ നമ്പിക്ക ഉണ്ടാ, അന്ത്യനാളുടെ മേൽ അന്ത്യദിനത്തെ മേൽ നിക്ക് നമ്പിക്ക ഉണ്ടാ. നിക്ക് എല്ലാ വിഷയത്തുകും മാതരി ഉണ്ട്. അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേലെ മാതിരി ഉണ്ട്. അതുകൊണ്ട് നിന്റെ സ്റ്റൈല് നീ ബൽജരി ഇസ്ലാമു ഗുബാ. ഒരേ ഒരു അനാചാരത്തെ പിറവില് പോകണ്ട. മങ്ങിൽത്തെ പേരിൽ എത്രല്ല അനാചാരം ഉണ്ടാ, ആ ഒരേ ഒരു അനാചാരത്തെ പിറവിലും പോകണ്ട. കയ്യിൽ പൈസ ഉള്ളതൊരു അധികാര കാട്ടണ്ട, ഏതെങ്കിലും ഒരു സ്റ്റൈലിന്റെ പിറവില് പോകണ്ട. നുപ്പാട് നാ ചൊന്നുല്ലേ, നുപ്പാട് നാ ചൊന്നുല്ലേ, പൈസ ഇണ്ടി നിങ്ങ നാലയില്ലേ. അതുകൊണ്ടല്ലേ ഒരാണും പെണ്ണും മങ്ങില അവിടെ വിഷയത്തില് കഫാഅത്ത് ജോഡി ഒക്കണോ ചൊല്ലുന്നുണ്ട്. ജോഡി ഒക്കണോ എന്നിട്ടൊന്നുണ്ട്, അത് വേറെ ഓരോ വിഷയത്തിൽ ജോഡി ഒക്കുന്നുണ്ട്. അതല്ല ഇപ്പൊ ചൊല്ലുന്നു തീനെങ്കിൽ വേണ്ട വിഷയം അതുക്കെ പോണ്ടാ. ഇപ്പൊ അതൊക്കെ പോണ്ടില്ലേ മങ്ങിലാവാത്ത ബാലക്കാരൻ നോക്കിക്കൂ സാദ്, അതും ചൊന്നെ ഭാര്യ നല്ല ഇൻസിഡന്റ്. അത് ഇൻഷാല്ലാ ഇന്നൊക്കെ നോക്കിയെങ്കിൽ യൂട്യൂബിൽ എടുത്ത് നോക്കിയെങ്കിൽ ഏത് വിഷയത്തിക്ക് വേണമെങ്കിൽ വാളും ഉണ്ട്. അതേ ടൈമുലോ ഒരു വിഷയത്തിക്ക് ഫിഖയുടെ ഇമാമിങ് എല്ലാരും ചെന്നാർ ഉസ്താമാർഗല്ല ഫത്വഉൽ മുഇനിലല്ല ചെന്നത് കൊന്നുണ്ടു. പൈസത്തെ വിഷയത്തിലില്ലേ, ആണ്ട കയ്യിൽ പൈസ ഉണ്ടു, ആ പൈസത്തെ പൈസ ആണ്ട കൈ പെണ്ണ് പാവത്തൊരു പെണ്ണ് ജോടെ അതാവാലില്ല. എന്തേ കാരണ? ലി അന്നൽ മാല ലില്ലുൻ സായിലുൻ. പൈസ ചെന്നെങ്കിൽ അത് തണല് പോലെ, തണല് തണലില്ലേ നെരളു, തണല് പോലെ. എന്റെ കാരണം തണല് പോലെ ചൊല്ല കാരണ തണൽ കൊറിയ ഉറക്ക ഉടയിക്കു, പിന്നെ കൊറിയ കഴിഞ്ഞ കഞ്ഞേക്കു, പിന്നെ അതൊരു അപ്പറയിക്കു. ഇതുപോലെ പൈസ ഇന്ത് ഒരുത്തറ കയ്യില് നാളെ പിന്നെ ഒരുത്തറ കയ്യില്, അത് ജോഡി നോക്കടകത്തേയില്ലേ. നാ ചൊന്നോണ്ട് വന്നോ ആ പൈസത്തെ പവർ കൊണ്ടിട്ട് മങ്ങിൽത്തെ പേരില് അനാചാര ആക്കണ്ട. നിങ്ങ ആരെ അതിൽ കൊസിപ്പെടുത്തര ആരെ കൊന്നുണ്ടോ? നിങ്ങ അങ്ങനത്തെ അനാചാര മങ്ങിൽത്തെ പേരിലാക്കിയെങ്കിൽ നിങ്ങ കൊസിപ്പെടുത്തര ആരെ കൊന്നുണ്ടോ? വലൻ തർലാ അങ്കൽ യഹൂദു വലൻ നസ്വാറ ഇല്ല ഹത്താ തത്തബിഅ മില്ലതഹു.
നിങ്ങ അതുകൊണ്ട് കൊസിപ്പെടുത്തര യഹൂദികളായിട്ട് കിട്, ജൂതന്മാരായിട്ട് കിട്, നസാറാക്കലായിട്ട് കിട്. നബിയെ തങ്ങ മുസ്ലിമീങ്ങളൊട്ട് ചൊല്ലൊരു അള്ളാഹുടെ സന്മാർഗം ഉണ്ടല്ലേ, അതായിട്ട് കിട നേരായ സന്മാർഗ. നിങ്ങ ജൂതന്മാരെ കൊസിപ്പെടുത്തുക പോവണ്ട, നസാറാക്കലെ കൊസിപ്പെടുത്തുക പോവണ്ട. ഇത് ചൊന്നിട്ട് അല്ലാഹു താല അൽ ബഖറ സൂറത്തുറോ അതാ 120-ാമത്തായത്തിൽ അല്ലാഹു താല ചൊന്നാ വലഇനിത്തബഅത അഹ്വാഅഹു, നബിയെ നിങ്ങ ജൂതന്മാരെ ഫോളോ ആക്കിയെങ്കിൽ, അങ്ങമീത്തു ജൂതന്മാരെ ഫോളോ ആക്കിയെങ്കിൽ, അങ്ങമീത്തു നസാറാക്കന്മാരെ ഫോളോ ആക്കിയെങ്കിൽ, ബഅദല്ലദീ ജാഅക മിനൽ ഇൽമി അങ്ങുകു കൊന്തുണ്ടു യഹൂദികളെ ഫോളോ ആക്കുക തീരാണ്ട് എത്രമാ അങ്ങുകു വാലു ചൊന്നതുണ്ടു, അങ്ങുക അഭിഷയ ഗൊന്തില്ല എന്നല്ല, അങ്ങുക അഭിഷയ ഗൊന്തുണ്ടു, അതെല്ലാം ഗൊന്തിന്നിട്ട് പാട് അങ്ങ യഹൂദികളും നസാറാക്കന്മാരെ ഫോളോ ആക്കടെങ്കിൽ, നബിയേ അങ്ങലൊട്ട തങ്ങ ചൊല്ലൊരു, അങ്ങനത്തെ ബാലക്കാരങ്ങളൊട്ട തങ്ങ ചൊല്ലൊരു, അങ്ങനത്തെ ബാലക്കാർത്തിങ്ങളൊട്ട തങ്ങ ചൊല്ലൊരു, മാലക മിനല്ലാഹി മിൻ വലിയ്യിം വലാ നസീർ, ഇതലാ ഇതടി അല്ലാഹുടെ ഭാഗത്തെ നിക്കൊരു സഹായി കിട്ടാല്, അല്ലാഹുടെ ഭാഗത്തെ നിക്കൊരു സഹായിട കിട്ടാല്. അതുകൊണ്ട് നീ കണ്ട കണ്ട സംസ്കാരത്തെ പിറവില് പോകണ്ട, ഇവിടെ എല്ലാ ദുരന്ത പറകുള്ള കാരണം എന്തോ, ഇവിടെ വലിയ വലിയ ദുരന്ത പറകുള്ള കാരണം എന്തോ, ഒരു കാത്ത് പറുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പേടിച്ചോണ്ടി, ഒരു കാത്ത് പറമ്പോ തങ്ങ പേടിച്ചോണ്ടി നബി മുഹമ്മദ് മുസ്തഫ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കേട്ടിട്ട് നബിയെ എന്തേ തങ്ങളെ മൂത്തിൽ ഒരു പേടി കാണ്ടല്ലേ, ഒരു കാത്ത് പറമ്പോ, ഒരു കാത്ത് പറമ്പോ തങ്ങളെ മൂത്തിൽ ഒരു പേടി കാണ്ടല്ലേ നബിയെ, വാട്ട് ഈസ് ദ റീസൺ, എന്തൊരു കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങ ജന്തു ആയിഷ റളിയല്ലാഹു അൻഹ കാത്തുക ജണ്ട് സ്വഭാവം ഉണ്ട്. എന്തൊരു സ്വഭാവ, ഒന്ന് ആ കാത്തു കൊമ്മണ്ട് റഹ്മത്തിനായിട്ടിക്കു, അല്ലെങ്കിൽ കാത്തു കൊമ്മന്റെ അതാപിട ആയിട്ടിക്കു. അതുകൊണ്ട് ഒരു കാത്ത് പറമ്പോ എന്ത് ഹലാക്കടെ കാത്തുലവാവാ, അങ്ങനല്ല ചൊല്ലണായ. ഒരു കാത്ത് പറമ്പോ എന്തര ചൊല്ലണോണ്ട് ഇസ്ലാം ചെന്തു. ആ ഇപ്പൊ ആക്സിഡന്റ് അല്ല യാറായോണ്ടുള്ള കാല അള്ളാഹു അങ്ങനെ സലാമത്താക്കി തരട്ടെ. അതുകൊണ്ട് ഔത്തര പർത്ത് കിലിയുമ്പോ ചൊല്ലൊരു ഒരു ദിക്കർ, ഉമ്മമാരെ നിങ്ങളെ മക്കളെ സ്കൂളിൽ കടത്തുമ്പോ ആ മക്കൾ പഠിപ്പാട്ടി കൊടുക്കൊരു ഒരു ദിക്കർ, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അത് ചൊന്നിട്ടല്ലാണ്ട് നിങ്ങൾ ഔത്തര പർത്തുക വരണ്ട, അത് ചൊന്നെങ്കിൽ നിങ്ങൾ ഔത്തുക എത്രത്തോളം നിങ്ങൾക്ക് അല്ലാഹുടെ പ്രത്യേകമായ ഒരു കാവൽ കിട്ടുന്നുണ്ട് നബി മുഹമ്മദ് മുസ്തഫ. ഇതിപ്പോ ഞങ്ങളെ ചെറിയ എല്ലാ മക്കൾ കൊന്നുണ്ട്, സൈറത്തുൽ ഖുർആൻ പഠിക്കട മക്കളെല്ലാം അത് കൊന്നുണ്ട്. അപ്പൊ ഉമ്മാബ്ബമാരെ ഇങ്ങനെ വായ്പ നോക്കട്ടെ, എന്തരടി അത് അങ്ങനെ എന്നിട്ട് അല്ലേ, ഞങ്ങളെ മക്കളെല്ലാം ചെറിയ ചെറിയ മക്കൾക്ക് ഇപ്പൊ പഠിക്കാനുള്ള വ്യവസ്ഥ എല്ലാം ഉള്ളത് കൊണ്ട് മക്കളെല്ലാം ചൊല്ലാറ്, മക്കൾ പഠിപ്പാട്ടണോ അത്, പിന്നെ ബണ്ട തോലും മക്കളെ കിഡ്നാപ്പ് ആക്കണങ്ങ മക്കളെ കൊമ്പോയാറാ, ഒരു പേടിയും വേണ്ട, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അത് ചൊന്നിട്ട് ഔത്ര പർത്തിലിരു, സുബൈക്ക് നെയ്പ്പുക്ക് പോകുമ്പോ ബാന്യത്തുക്ക് പോകുമ്പോ ഇരിയങ്ങളെ വിരസത്തെ ബാലക്കാരെ ചങ്ങായിമാരെ, ഇത് ചൊന്നിട്ട് ഔത്ര പർത്തിലിരു, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇത് ഓർക്കത് ഇങ്ങനെ കേൾക്കുമ്പോ പിന്നെ കൺഫ്യൂഷൻ ആവും, ലൈവ് എടുത്ത് കേക്കറു, അതിൽ നിങ്ങൾ എഴുതി വയ്ക്കറു, നാലും ചൊല്ലറു, നിങ്ങൾക്ക് പർത്ത് ഔത്തുക ബണ്ടത്തോളു കാവലുണ്ട്. ഇനി ഔത്തുക പറയുമ്പോ ഔത്തുക പത്തുമ്പോ, ഔത്തുക പത്തുമ്പോ, ഔത്തുക പത്തുമ്പോ ബിസ്മില്ലാഹി റഹ്മാനി റഹീം ബിസ്മി എന്നിട്ട് ഔത്തുക പത്തറു. കാരണം നിങ്ങൾ ഔത്തുറെ ബായിലെ മുട്ട എത്തുമ്പോ ബായിലെ ശൈത്താന കാത്തോണ്ടിക്കിട നിങ്ങളൊട്ടിക്ക് ഔത്തുക പത്തുകൊണ്ട് നബി മുഹമ്മദ് മുസ്തഫ. പിന്നെ ഔത്തറോൽക ബദ്രുദ്ധ വാണ്ടിക്കുക, പിന്നെ ഔത്തറോൽക സമാധാനം ഇല്ല ഉസ്താദെ, എപ്പം നോക്കിയെങ്കിൽ ടെൻഷൻ ടെൻഷൻ, എന്തര സമാധാനം, ഓലിക്കട കാലത്തോളം സമാധാനം ഇല്ല, ആലു ഓള് കൊണ്ടാട്ടിക്കട കാലത്തോളം സമാധാനം ഇല്ല ഉസ്താദെ, പെഞ്ഞട ദൂറു. ഔത്തുക പത്തൊമ്പത് ചൊല്ലൂറു ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, ഔത്തുക പത്തൊമ്പത് അസ്സലാമു അലൈക്കും സലാം ചെന്നിട്ട് പത്തറു ബിസ്മി ചൊല്ലൊരു. അപ്പൊ ശൈത്താൻ ബായിലെ ഇന്നവിടെ ശൈത്താൻ വലിയ ശൈത്താൻ മക്കൾ കുഞ്ഞുങ്ങളൊട്ട് ചൊല്ലോ മാലക്കുമുൽ മബീത്ത് ഇണ്ട് ഈ ഔത്തുക നിങ്ങൾ ഉറങ്ങോ ചാൻസ് ഇല്ല, പോറു പോറു, കാരണം ബിസ്മി ചെന്നിട്ട് പത്തിറോ ഉണ്ണുമ്പോ ബിസ്മി ചൊല്ലൊരു. സുബ്ഹാനല്ലാഹ്, ഔത്തുക പത്തിയ പിന്നെ ഒരു ദിക്ര ചൊല്ലൊരു, ഹദ്ദാദ് റാതിബുലുള്ള ദിക്റുണ്ട്, അഊദു ബികലിമാത്തില്ലാഹി തമ്മാത്തി മിൻ ശർരി മാ ഖലഖ് മൂന്ന് വട്ട ചൊല്ലൊരു. ഔത്തുറ പർത്ത് ബണ്ട തോലും
ಔತ್ತರ ಉಲ್ಗ ಅವನಿಗೆ ಕಾವಲಿಕ್ಕಿಡೆ ಒರು ಉಪದ್ರವ ಅವನಿಗೆ ಬಂಡಿಲ್ಲ ನಬಿ ಮೊಹಮ್ಮದ್ ಮುಸ್ತಫಾ. ಅದಕ್ಕೆಲ್ಲ ಇಪ್ಪ ಎವಡ ಟೈಮು, ಅದಕ್ಕೆಲ್ಲ ಇಪ್ಪ ಎವಡ ಟೈಮು. ಆಯಿಷಾ ಬೀವಿ ರಲಿಯಲ್ಲಾಹು ಅನ್ಹಾ ಜಂತು ನಾನು ನಬಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮ ತಂಗಳ ತಲೆ ಮುಡಿ ಬಾರಿ ಕೊಡ್ತೋಂಟಿನ್ನ ಬಾರಿ ಅದುಂಡಾ ನಿಂಗಳ ತಲೆ ಮೀತು ಪೆಂಜೆಮಾರ್ ಬಾರಿ ಅದುಂಡಾ ಅಂಟ ಇಲ್ಲ ಅಂಟು ಜೊಲ್ಲಂಡ ಉಂಡುಂಡು ಜೊಲ್ಲಂಡ ಕಾರಣ ಪೋಯಿಟ್ ಕೇಕುವಾರ ಪಿನ್ನೆ. ആയിഷാ ബീവി റളിയല്ലാഹു അൻഹയുടെ ചരിത്രത്തിൽ അങ്ങനെ ഉണ്ടല്ലേ. ആയിഷാ ബീവി ജന്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തെ പള്ളിയിലിക്കട് നാന് റൂമിലിക്കട തങ്ങ കാല് നീട്ടി പിന്നെ തല നീട്ടിയതുണ്ട് തങ്ങളെ കാല് മദീനത്തെ പള്ളിയിലും തങ്ങളെ തലമാ നണ്ട മടിത്തട്ടില് അത് ഇപ്പൊ എവിടെ പുറസത്തു പെഞ്ഞേറെ മടിയില് കിടക്കു ആണിങ്ങോയുടെ പുറസത്തു തെല്ല് പുറസത്ത് കിട്ടിയ സാർത്തകിതാ ഇത് നെറ്റും തുറക്കടേ പെഞ്ഞേമാരെ ഏറ്റവും വലിയ കംപ്ലൈന്റ് ഇപ്പൊ അത് അള്ളാഹു നഗരം നല്ലാക്കി തരട്ട്, അള്ളാഹു നഗരം നല്ലാക്കി തരട്ട്. അങ്ങക്ക് വേണ്മായ ചെലവ് പൈസ കൊടുക്കണമെന്നു അല്ല, ചിലവ് ഒരുന്നാൾ ഉച്ചക്ക് ചോറ് ഇന്നില്ലെങ്കിൽ അങ്ങനെ തന്നെ കുടിച്ചിട്ട് ജീവിക്കുവാറ് അല്ലേ അമ്മ അല്ലാ കേക്കട്ടെ ജീവിക്കുവാറ്. നിങ്ങൾ നോക്കുവല്ലോ നിങ്ങൾ നാളെ ഉച്ചക്ക് ചോറ് കൊടുക്കാണ്ടിക്കോറ് നോക്കാം. ഇനിയിപ്പോ നാ ചൊന്നത് കൊണ്ട് കൊടുക്കാണ്ടിക്കണ്ട, എന്തോ ആവോണ്ടില്ല അങ്ങോ കർത്താവിടു ഇണ്ടു തോലും തന്നെ നന്റെ മാപ്പിളെ ഒരു ഉച്ചക്ക് നക്ക് തെനസിന്നില്ലെങ്കിൽ എന്തേ നാനും ഈ തൗത്തുള്ള ഈത്ത പല ഞങ്ങൾ അത് തിന്ന് തിന്നു വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങലാവത്തുള്ളൂ ഞങ്ങളാക എന്തുവല്ല ലോകത്ത് ഏറ്റവും വലിയ റഹ്മത്തുള്ളാകല്ലേ മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളെ ഔത്തുലു ജണ്ട് നാല് കണ്ടിന്യൂ ബാറ് നൊറോടി തിന്റെ ചരിത്രയില്ലേണ്ട് ഉമ്മമാർ കേട്ടോണ്ടുള്ളാറാ ഇത് ഒരു നാല് എന്ത് മീത്തു ഇത് ഒരു നാല് ഒരു വെല്യാസ എല്ലാ നാളും വെല്യാസ ഇയാൾ ഇറച്ച കൊമ്മണ്ട് ആടരച്ച് ഒരു കിലോ ഔത്ത് കൊമ്മണ്ട് ഒരു നാല് പറമ്പോ കൈ മത്യം കോന്നിട്ട് കൈ ബീസി ഒമ്മത്ത് ഏ ഇതാ കോന്നറോ ഇണ്ട് തോലും മങ്ങിലായിട്ട് കലഞ്ഞ ഇണ്ടത്തെ ബെല്യാസ തോലും ലാസ്റ്റ് ഫ്രൈഡേ തോലും കലഞ്ഞ ബെല്യാസ തോലും ഇയാൾ ഇറച്ചി അല്ലാണ്ടേ ഒന്നും കോന്നിട്ടില്ലേ. ഇണ്ടത്തെ ബെല്യാസ ഇയാൾക്ക് വരുമ്പോ ഇയാളെ കീശയിൽ പൈസ ഇന്നിട്ടില്ല, ഇയാൾ എല്ലാ നാളും പള്ളിയുടെ ഡബിക്ക് പൈസ ഇട്ടു അണ്ട് ഒരു നാല് എടുത്തിട്ട് എന്തിനാക്കിയത് ഇണ്ട് അഞ്ഞൂറ് മാത്രം ഇന്ന് ഇയാൾക്ക് പൈസ ഇടാണ്ട് മനസ്സ് വണ്ടില്ല, ഇയാളെ അഞ്ഞൂറ് എടുത്തിട്ട് പൈസ ഇട്ടത് കീശയിൽ അത്തരമേ ഇന്ന് ഡബി കിട്ടിത്തു. അപ്പൊ പിന്നെ ഇറച്ച കൊമ്പറ ആവൂല്ലേ പടച്ചറബേ ഇയാള് മത്തി പിടിച്ചോണ്ട് ഔത്തുക വന്നത് ആ ഇതാ കോന്നോ മുഖ പോലമേ ഉണ്ട് മത്തി എന്തേ മുഖ പോലമേ ഉണ്ട് മത്തി ആരാ മുഖ മാപ്പിളുടെ മുഖ അള്ളാഹു നല്ലാക്കി തരട്ടെ. ഉമ്മ അങ്ങനെ ചൊല്ലണ്ട അള്ളാഹു കഥ കുറവായി പോവൂ പടച്ചറപ്പ് കഥ കുറവായി പോവൂ. ആയിഷാ ബീവി ജന്തു നാന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തല നന്റെ മടിയിൽ വെച്ച് തറുമ്പോ നാൻ ആ തലയുടെ ഇങ്ങനെ ഭാര്യ കൊടുത്തോണ്ടിന്നാൻ നോക്കാം തങ്ങളെ പെഞ്ഞേമാർ ഭാര്യ തന്നറാറാ വേണ്ട. ആയിഷാ ബീവി ജന്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങ എപ്പോ മുന്നുമ്പോ ഒരു പിടി ഫുഡ് എടുത്തിട്ട് നന്റെ ബായിക്ക് തറാണ്ടില്ലേ നോക്ക ഒന്ന് ഇട്ട് കൊടുത്തതുണ്ടാ കൊടുക്കുക പോട്ടെ പോണ്ട പോ ലാസ്റ്റ് ഒടുക്കത്തെ പോക്ക അങ്ങനെ പോട്ടെ അള്ളാഹു അങ്ങനെ നല്ലാക്കി തരട്ടെ. വേണ്ട അതെല്ലാം വേണു. അപ്പൊ നാ ചൊന്നോണ്ട് വന്നോ നാ നണ്ട പൽക്ക നിപ്പാട്ടുകൊണ്ട് വന്ന നാ ചൊന്നോണ്ട് വന്നോ എല്ലാത്തുകും ദിക്കുറുണ്ടു ഡ്രൈവിംഗ് ആക്കുമ്പോ നണ്ട ഒരു ക്ലിപ്പ് നിങ്ങ കേട്ടിട്ടിക്കുവാറ നാനിപ്പ അവിടെ ചൊല്ലുള്ളേ അതാ ഡ്രൈവിംഗ് ആക്കുമ്പോ ജണ്ടു സൂറത്ത് ഓതിട്ട് ഡ്രൈവിംഗ് ആക്കറൂ
ഉച്ച പിന്നെ നാ കോന്നിട്ട് ബൈക്കട. അപ്പൊ നിങ്ങ എന്താ കൊതിറ നീ ബെച്ചില്ലെങ്കും ഇല്ലല്ല, നാൻ അപ്പറ ആമതാക്കട ഹോട്ടലിൽ പോയി തിന്നറേ. അങ്ങനെ നിങ്ങൾ ചൊല്ലോ തീറ. ഇത് ജണ്ടു അപ്പറിപ്പറ സഹക്കാരം ഇന്നെങ്കിലേ ചേഞ്ച് ആവുക അവിടെ, അല്ലെങ്കിൽ ചേഞ്ച് ആവുകയാവില്ലേ. അപ്പൊ നാ ചൊന്നോണ്ട് വന്നോ, എല്ലാരും ഇങ്ങനെ ദച്ചിട്ട് തെനസറ കാത്തോണ്ടിക്കണു. അതറ പിന്നെ അടുപ്പുകാരടെ അടുപ്പുകാരണ്ടല്ലേ ചൊല്ലേ, അടുപ്പുകാരടെ കിച്ചന്റെ അതാ ഈ തനസ് കോന്നിട്ട് ടേബിളുടെ മേല് ബൈക്കണു, നെൽത്തിലുണ്ടായെങ്കിൽ നെൽത്തിൽ ബൈക്കണു. അങ്ങനെ എല്ലാരും മുട്ടിക തെച്ചിട്ട് തിന്നറാറ്. തിന്റെ പിന്നെ പ്ലേറ്റ് എപ്പ എടുക്കണു, നങ്ങ എപ്പ എഞ്ചി പോണു. ഞങ്ങെല്ലാരും എന്തറാക്കിടാ, തിന്റെ സാർത്ഥക എഞ്ചിട്ട് പോയിട്ട് കൈകളുകടാ, പിന്നെ പ്ലേറ്റ് എടുക്കണോ. അങ്ങനെ ആവുക തീറ, ഞങ്ങ എനിക്കിട മുന്നോലെ പ്ലേറ്റ എടുത്തിട്ട് കൊമ്പോണു. അത്തരം ചെറിയ സബുറു ഞങ്ങൾക്ക് വേണു. ഇനി സബുറില്ലെങ്കിലാ ഉമ്മമാരെ നിങ്ങ വേഗം പ്ലേറ്റ് എടുക്കും, നിങ്ങ മനസ്സ് കാട്ടണോ. അപ്പൊ ഫുഡിടെ വിഷയത്തിൽ ഇസ്ലാമിടെ മര്യാദ ഇങ്ങനെ ഇക്കട്ട്. നാന് സാന്ദർഭികായിട്ട് ആ ഒരു വിഷയ ചൊന്നോണ്ട് മാത്ര നാ ചൊന്ന വിഷയത്തിക ബണ്ട് നബി മുഹമ്മദുർ റസൂലുള്ളാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്തു, നിങ്ങെല്ലാരും ദച്ചിട്ട് ഒരേ പ്ലേറ്റ തിന്നറ പോലെ മുസ്ലിം ബാലക്കാറാ നാനീ ചൊന്നോട്ടുള്ളത് മനസ്സിൽ കുത്തി വയ്ക്കലാ. ലൈഫിലൊരു ബദലാവണ കൊമ്പാല. നിങ്ങെല്ലാരും ഒരേ പ്ലേറ്റക കൈയിട്ടിട്ട് തിന്നറ പോലെ ഇതുപോലെ എല്ലാ ആൾമാരും മുസ്ലിമീങ്ങളെ മേലെ കൈയിടുന്ന ഒരു കാല പറകൊണ്ടുകൊണ്ടു ലൈഫിൽ വർക്ക പോലെ സത്കർമ്മയത് കൊണ്ടുണ്ടാ ഹുസ്നുൽ ഖുലുഖി സത്സ്വഭാവായിട്ട്. അതുകൊണ്ടല്ലേ കണ്ണാടി നോക്കുമ്പോ ഒരു ദിക്ര ചൊല്ലുകൊണ്ടോ ഉമ്മമാരെ എത്ര നേരെ കണ്ണാടിയുടെ എതിർന്ന് നിന്നിട്ട് മേക്കപ്പ് ആക്കല്ലേ നിങ്ങ. ആ ടൈമില് നിങ്ങൾ ഒരു ദിക്ര ചൊന്നറാറാ, എത്രമാ ടൈമോ കണ്ണാടിയുടെ എതിർന്ന് നിന്നിട്ട് മേക്കപ്പ് ആക്കട ഉമ്മമാരെ, ഒരു ദിക്ര ചൊല്ലുക നിങ്ങ മറന്നില്ലേ. ഏത് ദിക്ര? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്തു. നിങ്ങ നിങ്ങളെ മുഖം പോയിട്ട് കണ്ണാടിയുടെ എതിർ വെച്ചിട്ട് നിങ്ങളെ മുഖം നോക്കുമ്പോ നിങ്ങൾ അവിടെ ഒരു ദിക്ര ചൊല്ലുക മറക്കുതീറ. അല്ലാഹുമ്മ ഹസ്സിൻ ഖുലുഖി കമാ ഹസ്സൻത ഖൽഖി. അല്ലാഹുമ്മ ഹസ്സിൻ ഖുലുഖി കമാ ഹസ്സൻത ഖൽഖി. എന്താ അതിന്റെ അർത്ഥം? അല്ലാഹുവേ നിന്റെ കോല ചന്തുണ്ട്, നിന്റെ കോല ചന്തുണ്ട്, നായി പൂച്ച അങ്ങനത്തെ കോലം തോല്ലല്ലേ, മനുഷ്യരുടെ കോലമേ ഉണ്ട് നിന്റെ കോല. നല്ല മുഖ, നല്ല താടി, ഭാര്യ എങ്ങ് മുടിയല്ല സമാ നിക്കട്, നല്ല ഡ്രസ്സ്, നല്ല എല്ലാം സമാ. അല്ലാഹുമ്മ ഹസ്സിൻ ഖുലുഖി കമാ ഹസ്സൻത ഖൽഖി. നിന്റെ കോല നീ സമാക്കിയ പോലെമേ നിന്റെ സ്വഭാവം ഒന്ന് സമാക്കി റബ്ബേ. മാപ്പിളം പെഞ്ഞ ഈ റൂമിടെ ഉൽഗം മുണ്ടുമ്പോ മാമിയായ ഇമ്മ മെല്ലെ വന്നിട്ട് കുച്ചു കുച്ചു ഹോത്താഹേ ഉൽഗ എന്താ മായോണ്ടുണ്ട്, ഓൾ ഭസ്മ ഇട്ടോണ്ടുള്ള ആൾ കണ്ട മുണ്ട തലക്ക് അല്ലേ കൊറിയ മാമിമാർ. ഹോ എന്താടി നിക്ക് എപ്പാ നോക്കി അവൻ വന്നെങ്കിൽ അവർ ഉൾഗമേൻ. ഉമ്മാ ഒരു കാലത്ത് നിങ്ങ അങ്ങനെ രച്ചതല്ലേ, ഓൾ ദയിക്കട്ട് തെല്ല് മൂണ്ടട്ട അല്ലേ. നാ മാമിമാരട്ടെ ചൊല്ലട്ടെ സ്വഭാവം നല്ല വേണു. ഔത്ര ഉൽഗ മാമി മർമോലു സമയില്ലാണ്ട് എത്ര ഖുറാൻ ഓതിട്ടും കാര്യല്ലേ. ഖുറാൻ ഓതണു, ഓതണ്ടല്ല ഖുറാൻ ഓതണു. അൽബക്കറ സൂറത്ത് ഔത്തുൽ ഓതണു. ഔത്തുൽ അൽബക്കറ സൂറത്ത് ഓതിയെങ്കിൽ ആ ഔത്തുലുള്ള പിശാച്ചെല്ലാം ഓടി പോണ്ടുണ്ട് മുഹമ്മദ് മുസ്തഫ. പിന്നെ ഹൗത്തുൽ ബാക്കിയുള്ള പിശാജി മനുഷ്യ പിശാജി മാത്ര പിശാജിയുടെ സ്വഭാവം ഇന്നെങ്കിൽ ഇന്ന ശൈത്താന യംഫിറു മിനൽ ബൈത്തിൽ ലദീ തുഖറഹു ഫീഹി സൂറത്തുൽ ബഖറ. അൽബഖറ സൂറത്ത് ഓതര അഗമ. ഉമ്മമാരെ നിങ്ങൾ ആ ടി വി എല്ലാം ഒന്ന് ബന്ധാക്കിട്ട് അൽബഖറ ഓതോ ഹൗത്തുലു. എല്ലാ നാളും ഓതി തീർക്കുക ആവണോണ്ടില്ലേ, അതേ ടൈമില് ഓതൊരു ഒരു രണ്ട് മൂന്ന് നാല് കൊണ്ട് ഓതി തീർക്കല്ലേ, ഒരു വാരം കൊണ്ട് ഓതി തീർക്കല്ലേ. വാർത്തക്ക് ഒരു അൽബഖറ ഓതിയെങ്കിൽ അത്ര ശൈത്താനങ്ങൾ പോയി കിട്ടുമല്ലേ, എല്ലാം പോയില്ലെങ്കിൽ അത്ര നല്ലല്ലേ. കൊറിയെങ്കിലും പോയി കിട്ടട്ട്. അപ്പൊ ഉത്തരവുൽ അൽബക്കറ സൂറത്ത് ഓതറു. ഖുർആൻ തുറന്നെങ്കിൽ മുസഹഫ് തുറന്നെങ്കിൽ ഫസ്റ്റ് കാണ്ട സൂറത്തില്ലേ ഫാത്തിഹ കഴിഞ്ഞിട്ട് ഫസ്റ്റ് കാണ്ട സൂറത്തില്ലേ അൽബക്കറ അത് ഓതറു. അതുപോലെ നിങ്ങൾ ഔത്തുൽ ഒരു സൂറത്ത് ഓതറു. ഏത് സൂറത്ത് കൊന്തുണ്ടാ? വെല്യാസ രണ്ട് ഓതറ സൂറത്തില്ലേ. ആണിങ്ങ ആണിങ്ങ പള്ളിയിൽ വന്നിട്ട് അൽ കഹ്ഫ് ഓതുമ്പോ
ബെല്യാസ രണ്ട് ഔത്തുലുള്ള പെണിങ്ങളട്ട നാ ചൊല്ലട്ട. ആണിങ്ങ പള്ളിയിൽ വന്നിട്ട് ബെല്യാസ രണ്ട് അൽകൈഫ് സൂറത്ത് ഓതുമ്പോ ഔത്തുലുള്ള പെണിങ്ങ ബെല്യാസ അൽകൈഫ് സൂറത്ത് ഓതകു മറക്കണ്ട. എന്തേ കാരണം അൽകൈഫ് സൂറത്ത് ഓതി ഔത്തു വലിയ റഹ്മത്തുണ്ട്. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു ചൊല്ലു നോക്കൂ നിങ്ങ. കാന റജുലുൻ നുറാലിന്ത് ഒരു വലിയ മഹാൻ. ആ മഹാന്റെ പ്രത്യേകത യന്ത്രകൊന്തുണ്ട്? യഖ്റഉ സൂറത്തൽ കഹ്ഫി. അയാൾ ഇങ്ങനെ ഉത്തുലു വെച്ചിട്ട് അൽ കഹ്ഫ് ഓതിയോണ്ടുണ്ട്. അയാള് ഒരു മോത്ത് വെച്ചിട്ട് അൽ കഹ്ഫ് സൂറത്ത് ഓതിയോണ്ടുണ്ട്. വഇല ജാനിബിഹി ഹിസാനുൻ മർബൂതുൻ ബിശത്വനൈൻ. അയാള് വെച്ചിട്ട് അൽ കഹ്ഫ് സൂറത്ത് ഓതുമ്പോ അയാളുടെ മുട്ട ഒരു കുതിര ഉണ്ട്. ആ കുതിരയുടെ ബല്ലി കൊണ്ടിട്ട് കെട്ടിവെച്ചിര്. ആ കുതിരയുടെ മുട്ട വെച്ചിട്ട് ഇയാൾ അൽ കഹ്ഫ് സൂറത്ത് ഓതിയോണ്ടുണ്ട്. ഫതഗസ്സതുഹു സഹാബ. അയാൾ വെച്ചിട്ടുള്ള ഭാഗത്ത് ഒരു മോടബന്ത്, ഒരു മോടബന്ത്. ഫജാലത്ത് തദുനു തദുനു. ആ മോട ഇയാളെ മുട്ട മുട്ട വന്നോണ്ടുണ്ട്. അൽ കഹ്ഫ് സൂറത്ത് ഓതിയിട്ടുള്ള ഈ മനുഷ്യടെ മുട്ട ആ മോട ഇങ്ങനെ വന്നോണ്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. ഈ മോട ഇയാളെ മുട്ട മുട്ട വരുമ്പോ വജഅല ഫറസുഹു യംഫിറു. ഇയാളെ കുതിര ഓടകു നോക്കിയോണ്ടുണ്ട്. ഈ കുതിരക്ക് അതിശയായി പോയിട്ട്, ഈ കുതിരക്ക് ആശ്ചര്യമായി പോയിട്ട് ഈ കുതിര ഓടകു നോക്കിയോണ്ടുണ്ട്. എന്തൊരു അതിശയഭാവ ഇത്. ഫലമ്മാ അസ്ബഹ. ഇയാളക കൊന്തായില്ല. എന്തേ ഈ മോട നണ്ട മുട്ട വന്നോണ്ടുള്ളോ? നക്കൊരു തണല് കിട്ടിയോണ്ടുണ്ടല്ലേ? എല്ലാ മോത്തും ബയിലുണ്ടു. അതേ ടൈമിലും നക്ക് മാത്രം ഒരു തണല് കിട്ടിയോണ്ടുണ്ടല്ലേ? ഇയാള് പിത്യാണ്ട് സുബഹിയായപ്പാ. ഫലമ്മാ അസ്ബഹ അതൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം. പിത്യാണ്ട് സുബഹിയായപ്പാ ഇയാള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള മുട്ട വന്ത്. ഫദകറ ദാലിക ലഹു. തങ്ങളൊട്ട ഈ വിഷയ ഇയാള് ചൊന്തു. ഫഖാല. അപ്പ ഹബീബായ തങ്ങ ചൊന്തു, പേടിക്കണ്ട. ആ മോട സാമാന്യ ഒരു മോട അല്ല. നിങ്ങ അൽ കഹ്ഫ് സൂറത്ത് ഓതിയപ്പാ തിൽക സകീന നദയ തനസലത്തു ബിൽ ഖുർആൻ. അൽ കഹ്ഫ് സൂറത്ത് ഓതിയതര ബറക്കത്ത് കൊണ്ടു നിങ്ങൾക്ക് അല്ലാഹു തആല തന്ന റഹ്മത്തായി ടിക്കിട്. ഈ ഹദീസ് ഉല്ലേഖാക്കിട്ട് ഇമാമിങ്ങ എഴുതി വെച്ചാറ് അൽ കഹ്ഫ് സൂറത്ത് അതാ ഔത്തുൽ ഓതുറോട്ടായെങ്കിൽ ആ ഔത്തു അല്ലാഹുടെ റഹ്മത്ത് ബണ്ട്. അപ്പൊ ഞങ്ങളെ അക നല്ല ബറക്കത്തുള്ള അക ആവണു, റഹ്മത്തുള്ള അക ആവണു. ആ രൂപത്തിൽ ഞങ്ങളെ അക ആയിട്ട് വിലയണു. നല്ല സ്വഭാവമുള്ള ആവണു. നാ നണ്ട പൽക്ക നിപ്പാട്ടിയോണ്ട് വന്ന് മുസ്ലിം ബാലക്കാരങ്ങ വന്ന് എഞ്ചിനിക്കറു. നണ്ട മോമിനിങ്ങ വന്ന് തെല്ലുമുട്ട പറു. വയസ്സായ ഹിരിയങ്ങ അവിടമേ കുറുസുലു ദൈക്കറു. ഉമ്മമാരവിടമേ ദൈക്കറു. നാ നണ്ട പൽക്ക നിപ്പാട്ടട്ടാ ബാലക്കാരങ്ങള്. പടച്ച റബ്ബ് തന്ന താക്കത്ത് അല്ലാഹുടെ ദീനക ചെലവാക്കറു. അല്ലാഹു തന്ന ആഫിയത്ത്, അല്ലാഹു തന്ന യുവത്വ, അല്ലാഹു തന്ന ആരോഗ്യ അല്ലാഹുടെ ദീനക വേനായിട്ട് ചെലവാക്കറു. നിങ്ങ ഗാഞ്ചത്തെ പിറവില് പോവണ്ട, നിങ്ങ ഹറാമുടെ പിറവില് പോവണ്ട, ഒരു അന്യ പെണ്ണിടട്ടും അവിവാഹിത സമ്പർക്ക വേണ്ട. എല്ലാ ബെടക്ക് കൽച്ചറങ്ങ കൈവിടറു. നിങ്ങ നല്ല ദീനീ ബോധത്തിൽ നിഷ്ഠാവന്ത പ്രജ്ഞയുള്ള ബാലക്കാരങ്ങായിട്ട് ജീവിക്കറു. പടച്ച റബ്ബ് തന്ന ആഫിയത്ത് അല്ലാഹുടെ ദീനക വേനായിട്ട് ചെലവാക്കറു. ഞങ്ങളെ റായത്തിലെ സംഘടന എന്തിക്? റായത്തര ഒഗ്ഗട്ട് ഒടക്കുകല്ല. അങ്ങനെ ആരും കിനാവലും വിചാരിക്കണ്ട. ഞങ്ങളെ റായത്തിലെ എസ് ഐ എസ് ഉണ്ട്, ഞങ്ങളെ റായത്തിലെ എസ് എസ് എഫ് ഉണ്ട്. എന്തിക എസ് ഐ എസും എസ് എസ് എഫ്? അത് ഞങ്ങളെ റായത്തെ നല്ലതുക വേനായിട്ട് എസ് എസ് എഫിടെ ബാലക്കാര് ചങ്ങായിമാരെ ഞങ്ങളെ റായത്തെ ഐക്യത്തെ ഞങ്ങൾ നിലനിർത്തണു.
ഒരു റായത്തില് എത്ര സുന്നത്ത് ജമാഅത്തര സംഘടന എന്നെങ്കും തൊന്നരയില്ല. എല്ലാ സുന്നത്ത് ജമാഅത്തര സംഘടനയുടെ ആൽമാർ ഐക്യത്തിൽ പോണു. അള്ളാഹു ഞങ്ങളെ സമുദായത്തെ സുന്നത്ത് ജമാഅത്തര ആൽമാർ നല്ല ഒഗട്ടും ഐക്യത്തെയും അള്ളാഹു തരട്ടെ. SSF എന്തിനെ? SSF ഒരു പ്ലാറ്റ്ഫോം ആയിട്ട് കിട ഞങ്ങൾക്ക് അള്ളാഹുടെ ദീനക ഹിദുമത്താക്കണോണ്ടുണ്ട്. എന്താക്കണോട്ട് നാണ് ഒർത്ത വിചാരിച്ചെങ്ക അള്ളാഹുടെ ദീന എന്തെങ്കിലും ഒന്നാക്കണോണ്ട് മനസ്സുണ്ടു നാണ് ഒർത്ത വിചാരിച്ചെങ്കാവാല് അപ്പ വിഷയ കിട്ടിത്ത് ഞങ്ങളെ റായത്തില് SSF ഉണ്ടുള്ള ആ SSF മെമ്പർഷിപ്പ് നാൻ എടുത്തെങ്കില് അതാ നന്റെ റായത്തില് SSF മീറ്റിംഗ് നക്കെ പോകാവിടൂ. ആ മീറ്റിംഗില് ദീനക എന്താക്കണോണ്ട് നക്കെ കൊന്താവിടൂ. തങ്ങന്മാർ അധിക നായകത്വം തന്നോണ്ടുള്ളാറ് ആലിമീങ്ങ നായകത്വം തന്നോണ്ടുള്ളാറ് ആ തങ്ങന്മാരെ ആലിമീങ്ങളെ പിറവിലും നിണ്ടിട്ട് SSF നിങ്ങൾക്ക് അള്ളാഹുടെ ദീനകമേനായിട്ട് കാര്യാചരണ ആക്കിയെങ്കില് നിങ്ങൾ നോക്കറൂ. മജീദ് മറിച്ച വിഷയനാ ചൊന്നുള്ളേ, സ്വാദിഖ് മറിച്ച വിഷയനാ ചൊന്നുള്ളേ. ആ സ്വാദിഖ് മറിച്ചപ്പോ മജീദ് മറിച്ചപ്പോ ഔത്തരങ്ങൊരു ബേജാരിക്കൂ, ഉമ്മ ബാപ്പമാർക്കൊരു ബേജാരിക്കൂ, ബേജാരിക്കാണ്ടിക്കുക. ആ എങ്കിലും അങ്ങനെ മനസ്സിന് സമാധാന കിട്ടതൊന്നു കിട്ടിത്ത് എന്തേ മജീദ് ഒരു SSF കാര്യകർത്ത, സ്വാദിഖ് ഒരു SSF കാര്യകർത്ത. ആ തെരു ചൊന്തനെ ആക്കുവാറാ, ബേജോലൊരു ബോക്സിലെ ചണ്ടി ആയിട്ടുണ്ട്, പേടി ആയിട്ടിക്കോക്കു ആക്കുവാറാ. ഇൻഷാ അല്ലാഹ് അല്ലാഹു തൗഫീഖ് തരട്ടെ. തന്റെ പൽക്ക കേട്ടോണ്ടുള്ള എല്ലാ ഉമ്മ പെങ്ങന്മാരും കേക്കറു. നാളെ അല്ലാഹുടെ കോർട്ടില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൈ തങ്ങളെ ഈ കൈ കൊണ്ട് പിടിക്കണം, അല്ലാഹു തൗഫീഖ് തരട്ടെ. അതൊക്കെ ബെല്ലിയാസരന്റെ പ്രതിജ്ഞ എടുക്കൊരു. ആണിങ്ങ പള്ളിക്ക് വന്നെങ്കില് പള്ളിയിൽ ബെല്ലിയാസരന്റെ അൽകൈഫ് ഓദുറ പ്രത്യേകമായ ഒരു കിതാബുണ്ട് ഇല്ലേ? ഉണ്ടായില്ലേ? ഉണ്ടു ഉണ്ടു. അതിൽ അൽകൈഫ് കഴിഞ്ഞ സാർത്തക് ഹാദാ ഹിസ്ബു യൗമിൽ ജുമഅ, ഇത് ജുമഅ നാളിൽ ചൊല്ലണായ ഹിസ്ബായി റാത്ത് ഹാലിൽ ആമോഗം സാൻ ദോഷാചേളിൽ ഈമാനും തൗബയും നേടാൻ സയ്യിദേ ഖുദ് ബിയദേ സ്വലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാ അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാ. അല്ലാഹു തങ്ങളെ സ്വലാത്ത് കബൂലാക്കട്ടെ. മഹലറത്തുൽ ബദരിയടെ മഹലറത്തുൽ ബദരിയുടെ വാർഷികായിട്ടിക്കിടും. ആ സദസ് വെറുതെ ഒരു സംഘടനക്ക് ഒരു ലേബൽ കിട്ടുകയായിട്ടാക്കിയതല്ല, ഞങ്ങളെ റായത്തക്ക് ബറക്കത്തായിട്ടിക്കിട്, ഞങ്ങളെ റായത്തക്ക് കാവലായിട്ടിക്കിട്. ഇവിടെ എല്ലാ ഒത്തുൽ നടക്കിടമല്ല, ഏതെങ്കിലും ഒരു പക്കത്ത് മാത്രമാ മഹലറത്തുൽ ബദരിയ ഓഫീസിൽ. അപ്പം ഇൻഷാല്ലാ എല്ലാ ബാലക്കാർക്കും ഒരു സദസ് പോലും വിടാണ്ടെ ബദരീങ്ങളെ തിങ്ങൾ കുറക്കല്ലേ. ആ തിങ്ങൾക്ക് ഒരു സദസ്സിൽ നിങ്ങൾ എല്ലാവരും വന്ന് കൂടിയെങ്കിൽ നിങ്ങളെ ലൈഫിൽ ബദരീങ്ങളെ ഒരു പ്രത്യേകമായ നോട്ടയ്ക്കിട്. ആ സദസ്സ് നിങ്ങെല്ലാവരും വന്നിട്ട് അതിൻ്റെ ബറക്കത്ത് നിങ്ങൾ എടുക്കണോണ്ട് മാത്രം ഈ ടൈമിൽ ചൊല്ലേ. ഇൻഷാ അല്ലാ നാളെ കില്ലൂർ തങ്ങ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ട്. തങ്ങളെ നേതൃത്വത്തിൽ ഞങ്ങളെ സമാരോപ കാര്യക്രമം നടക്കിട്. വാളുണ്ടു ആലിമീങ്ങ ഭണ്ടാറ്, നിങ്ങെല്ലാവരും ആ കാര്യക്രമം വിജയിക്കണം. ഇന്നലും ഇണ്ടും നാലും നടക്കുക പോകണ്ടേ. ഞങ്ങളെ SOS SSF കാര്യക്രമം അള്ളാഹു കബൂലാക്കി തരട്ട്. ഇത്ര നേരം ഞങ്ങൾ ടൈം ചെലവാക്കിയ അത് ഞങ്ങളെ ഖബറിൽ ബെൽച്ച കിട്ടുക അള്ളാഹു കാരണാക്കി തരട്ട്. പടച്ച റബ്ബേ കൊറിയ നേരം ഞങ്ങൾ സ്റ്റേജിൽ എതിച്ച സദസ്സിൽ എതിച്ച അത് കാലി ഒരു ദൈപ്പാക്കിട്ട് നീ എടുക്കണ്ട റഹ്മാന്, കാലി ഒരു സദസ്സാക്കണ്ട റഹ്മാന്. ഞങ്ങൾ മറിച്ചിട്ട് ഖബറിലിക്കുമ്പോ ഞങ്ങളെ ഖബറുകൾ ഒരു ബെൽച്ച കിട്ടുകൂ. ഈ ടൈം നീ ഞങ്ങൾക്ക് കാരണാക്കി താ റഹ്മാന്, ഈ സദസ്സ് നീ കാരണാക്കി താ റഹ്മാന്. എല്ലാ മുഅ്മിനീങ്ങ വരൂ, മല നിന്റെ മല നിന്റെ ഇല്ല, എല്ലാ മോമിനിങ്ങ മുട്ട പറു. നിങ്ങളെ കയ്യിലുള്ള നല്ല ഒരു സംഖ്യ തന്റെ കയ്യിൽ കോന്നിട്ട് തരു, മുസാഫത്താക്കുക. അള്ളാഹുവേ ഈ തന്റെ സ്വദഖയല്ലും നീ ഖബൂലാക്കു റഹ്മാനെ.
അപ്പൊ ഉടറ് പെണിങ്ങ ഭയങ്കര പെണിങ്ങ പാവാ, അള്ളാഹു ബർക്കത്താക്കട്ടെ. പെണിങ്ങ കേട്ടാറാ അവിടെ എന്തൊരു ചൊന്നുണ്ടോ, നിങ്ങളെ വാരി പോതിയാറുടെ ആണിങ്ങ, അള്ളാഹു ബർക്കത്താക്കട്ടെ, അള്ളാഹു ഖൈറ് കൊടുക്കട്ടെ. നാ പോണ്ട എല്ലാ സദസ്സിലും ഉസ്താദെ കവർ കൊടുത്തുറൂ. ആ കൊടുത്ത കവറിൽ നാല് പെണിങ്ങ വരുമ്പോ, തങ്ങ വരുമ്പോ ഒരു നല്ല സംഖ്യ അതിൽ നിക്ഷേപമാക്കിയിട്ട് കൊമ്പറവ് ചൊല്ലൂർ ഉസ്താദെ എന്ന് ചൊല്ലേ. ഇവിടെ കവർ വിതരണ ആക്കിയിട്ടില്ല, ഇല്ല കവർ അങ്ങമേ എടുത്തോണ്ട് കൊമ്പറിട്ടുണ്ട് എന്നാൽ. അപ്പൊ കവർ നമുക്ക് വേണോണ്ടില്ല അല്ലെ, കവർ വേണ്ടല്ലേ, ഞങ്ങൾക്ക് പൈസ കിട്ടിയങ്ങുമേ. എന്തിക പൈസ, പൈസ നക്കല്ല, ഉടനെ എസ് ഒ എസ് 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 എഫ് അല്ല, ഞങ്ങൾ ഈ കാര്യക്രമത്തിന് ചെലവുണ്ട്, ഞങ്ങൾക്ക് എന്തെല്ലാം നല്ല നല്ല സ്വറ ആക്കുകൊണ്ട്. അപ്പൊ ഈ കാര്യക്രമത്തിൽ ചെലവെല്ലാം കളഞ്ഞിട്ട് എന്തെങ്കിലും ബാക്കിയായെങ്കിൽ ഞങ്ങൾക്ക് ഈ സമൂഹത്തിന് ഉപകാരം കിട്ട ചെമ്മ സ്വറാക്കുകൊണ്ടു. അപ്പൊ നല്ല നീയത്ത് വെച്ചിട്ട് നാളെ ഇൻഷാ അല്ലാഹ് നിങ്ങ ആ സംഖ്യ കവറിലായെങ്കിൽ കവറിൽ, അല്ല അങ്ങനെ ഉണ്ടായെങ്കിൽ അങ്ങനെ, നിങ്ങൾ ഉദ്ദേശമുള്ളത് കടലാസിൽ എഴുതി കടത്തിയെങ്കു ആവും പൈസ തൊട്ടിക്ക ഇൻഷാ അല്ലാഹ്. അതൊക്കെ അതെല്ലാം നാളെ ഇവിടെ തങ്ങതു ആർക്കിട് അള്ളാഹു ഞങ്ങളെ സദസ് ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സദസ്സാക്കി തരട്ട്. ഞങ്ങളെ നുപ്പാടെ നാ ചൊന്നേ ആ മലപ്പുറം ജില്ലയിലെ ഷംസുദ്ദീൻ കൊടിഞ്ഞി, അള്ളാഹു അയാൾക്ക് മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കട്ടെ, അയാളെ ഖബർ അള്ളാഹു വിശാലാക്കി കൊടുക്കട്ടെ. അള്ളാഹുവേ നാ ഇവിടെ വന്നപ്പോ നക്ക് ചോറ് തന്നെ ഉത്തരങ്ങ, ആ ഉത്തര ആണിങ്ങും പെണ്ണിങ്ങും എല്ലാവർക്കും നീ ബർക്കത്ത് കൊടുക്കും റഹ്മാനെ. അങ്ങ് ഉദ്ദേശിക്കടാക നല്ല ചന്തത്തിൽ എത്രയും വേഗം തുടങ്ങും പൂർത്തിയാക്കുക, നീ തൗഫീഖ് കൊടുക്കും റഹ്മാനെ. അതര ഖൈറായ തെരുവല്ലോ നീ തുറന്നു കൊടുക്കും റഹ്മാനെ. ആ ഉത്തുലുള്ള ബാപ്പ കൈ നൊമ്പലാജന്തു ഉസ്താദെ, കാമിലായ ഷിഫ കൊടുക്കും റഹ്മാനെ, ആഫിയത്ത് കൊടുക്കും റഹ്മാനെ, ഇസ്സത്ത് കൊടുക്കും റഹ്മാനെ. ഞങ്ങൾ എല്ലാവർക്കും നീ ആഫിയത്ത് താ റഹ്മാനെ. ഞങ്ങളെ മൂട് ബിദ്ര ദർസക്ക് വലിയ സംഖ്യ തന്നിട്ട് സഹായിക്കടെ. ഒരു നല്ല മനുഷ്യ സൗദിയിലുണ്ടു, അയാൾ ഇന്നലെ ചൊന്തു ഉസ്താദി നറായത്തക്ക് വന്നെ, ഇപ്പൊ വേഗ പോണു നക്ക് അവിടെ ടാക്സ് ഭയങ്കര ബൾച്ചിട്ട് എഴുതിയറാറ് 35 ലക്ഷം റുപ്യ ഞങ്ങളെ ഇന്ത്യൻ റുപ്പീസ്. ഉസ്താദ് ദുആർക്കണു, അള്ളാഹുവെ നീ ഫത്താക്കി കൊടുക്കും റഹ്മാനെ, ഈ സദസ്സരെ ബർക്കത്ത് കൊണ്ട് ഫത്താക്കി കൊടുക്കും റഹ്മാനെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് അൽ ഫാത്തിഹ ലിമാ ഉഗ്ലിക് والخاتم لما سبق ناصر الحق بالحق والهادي الى صراطك المستقيم وعلى اله وصحبه اجمعين حق قدره ومقداره العظيم ഈ സ്വലാത്തറ ബർക്കത്ത് കൊണ്ട് കെട്ടി കുടുങ്ങിയതര തുറന്നു തണ്ട റബ്ബേ ഹബീബായ മുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് നീ ആ കെട്ട് തുറന്നു കൊടുക്കൂ റഹ്മാനെ, ഫതഹാക്കി കൊടുക്കൂ റഹ്മാനെ. വലിയ കമ്പനി നടപ്പാട്ട ഒരാള് പേര് ചൊല്ലുല്ല കൊന്താവോ പ്രത്യേക ദ്വാർക്കുന്തോ ഉസ്താദെ പോണ്ട സദസ്സിൽ ദ്വാർക്കണം. ഒരു 5 കോടി രൂപയുടെ തെരുവായിട്ട് കിട്ടണം, 5 കോടി രൂപയുടെ തെരു. വലിയ കമ്പനിയുടെ ആള് എല്ലാരും വലിയ കഷ്ടത്തിലല്ലേ ഉള്ളേ, അള്ളാഹുവേ നീ അത് തുറന്നു കൊടുക്കൂ റഹ്മാനെ, തുറന്നു കൊടുക്കൂ റഹ്മാനെ. നുപ്പാടെ നാൻ ഇപ്പറ വരുമ്പോ അൽ ഐനിലുള്ള ഞങ്ങളെ ഒരു ചങ്ങായി സക്ലേഷ് പുറത്ത് റഹീമു ഉസ്താദെ, ഞങ്ങളെ ഒരു കാര്യകർത്തരെ പെങ്ങൽ വെത്തിട്ട് കിടാവ് ഇത്ര നാലായിട്ട് മുണ്ടുള്ളേ ചിരിക്കില്ലേ എന്തു ആക്കില്ലേ, ഡോക്ടർമാർ കിടാവ് മന്ദബുദ്ധി ഉണ്ട് ചെന്നുകൊണ്ടുള്ള പടച്ചറബേ, ഈ സദസ്സിടെ വറക്കത്തുകൊണ്ട് ആ കിടാവ് അങ്ങനത്തെ ഒരവസ്ഥ ബർബാട്ടുണ്ട് റഹ്മാനെ, അങ്ങനത്തെ ഒരവസ്ഥ ബർബാട്ടുണ്ട് റഹ്മാനെ. നീ എല്ലാവർക്കും ഷിഫ കൊടുക്കും റഹ്മാനെ. നന്റെ നാനാക്കിയെ ഞാൻ ഇത്തരം ഒരു സ്ഥാനത്തേക്ക് എത്തുക കാരണമായിട്ടുള്ള നിന്റെ പീർസത്തെ ഉമ്മ പടച്ചറബേ, ആ ഉമ്മക്ക് നീ ആഫിയത്ത് കൊടുക്കും റഹ്മാനെ. ഞങ്ങൾ ഉമ്മ ബാപ്പമാർക്ക് ആഫിയത്ത് കൊടുക്കും റഹ്മാനെ. മരിച്ചുപോയ നിന്റെ ബാപ്പ സമയത്ത് ഉള്ളേ ഈ കൂട്ടത്തിൽ ആരെല്ലാം മരിച്ചിട്ട് ഖബറിലുള്ളാറാ, അങ്ങനെ ഖബർക്ക് നീ ബിൽച്ചെയ്ത്ത് പാട്ടി കൊടുക്കും റഹ്മാനെ. ഇൻഷാ അല്ലാഹ് ഞങ്ങൾക്ക് ദ്വാരന്നിട്ട് പോണു, നിങ്ങളെ കയ്യിലുള്ള സംഭാവന ഇൻഷാ അല്ലാഹ്. ഞങ്ങൾ സ്വലാത്ത് ചൊന്നല്ലേ, നിങ്ങളെ കാര്യക്രമം എത്ര ആൾമാർ ലൈവായിട്ട് കണ്ടോണ്ടുള്ളാർ, ഏതാ ലൈവ് സിൽസില മീഡിയ, അള്ളാഹുവേ സിൽസില മീഡിയ മുഖാന്തര എത്രമോ ആൾമാർ ഞങ്ങളെ കാര്യക്രമം ലൈവായിട്ട് എവിടെയുള്ള ഞങ്ങൾ ഈ സദസ്സിലെ അൽഹംദുലില്ല ചമ്മ ആൾമാരുള്ളവർ ഇതിനെ കാട്ടി എത്രമോ ആൾമാർ പുറത്തു നോക്കിയിട്ടുള്ളവർ, അള്ളാഹു നീ അങ്ങനെ കഷ്ടപ്പാടെല്ലാം ദൂരത്താക്കൂ റഹ്മാനെ, കഷ്ടപ്പാട് ദൂരത്താക്കൂ റഹ്മാനെ, ഇസ്സത്ത് കൊടുക്കും റഹ്മാനെ. ഞങ്ങളെ മൂട് ബിദ്ര ദർസ് 40 മുത്താലിമീങ്ങ പഠിച്ചുകൊണ്ടുള്ളവർ പരിസരത്തുള്ള പെണിങ്ങ ഈ 40 മുത്താലിമീങ്ങും ചോറ് കൊടുക്കിടാറ്, അള്ളാഹു ആ പെണിങ്ങൾക്ക് ബർക്കത്ത് കൊടുക്കും റഹ്മാനെ. പഠിച്ച റബ്ബേ ആ ദർസിടെ ഓരോ കാര്യത്തിക്ക് വേനായിട്ട് ഗൾഫിലും അബുദാബിയിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, ബഹ്റൈനിലെ 2 വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, കുവൈത്തിലുണ്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, സൗദിയിൽ ഒരു ബാലക്കാറ സ്വന്തം ഇഷ്ടത്തിൽ അങ്ങനെ ഒന്നാക്കിയിട്ട് എല്ലാ തിങ്കളും അങ്ങനെ കൊണ്ട് അവിടെ ഒരു അമൗണ്ട് ഞങ്ങൾ ദർശകർ എത്തുപാട്ടാറ്. അതുപോലെ ഞങ്ങളെ ഓർഗനൈസർമാർ പോകുമ്പോൾ മെമ്പർഷിപ്പ് പൈസ കൊടുക്കണം ഉള്ളാർ, നീ അങ്ങനെ ഒരു കുടുക്കലും കൊടുക്കണ്ട റഹ്മാനെ, അങ്ങനെ ഇസ്സത്തിലാക്കു റഹ്മാനെ, അങ്ങനെ കഷ്ടപ്പാടുകൾ പരിഹാരം കൊടുക്കും റഹ്മാനെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇണ്ട് നിങ്ങൾ ഈ തന്റെ മുസാഫയത്ര സംഖ്യ എല്ലാം ഉടകായിട്ട് കിട്ടും. നല്ല
നല്ല നിയത്തിൽ മുസാഹിഫത്തിലെ ടൈമിൽ എൻ്റെ കയ്യിൽ തരൂ. അള്ളാഹു തങ്ങളെ ഈ സദസ് കബൂലാക്കി തരട്ടെ. ഒരു മൂന്ന് സൊലാത്ത് ഇത് തറുമ്പമേ സൊലാത്തും ചൊല്ലു, ദുആവും എല്ലാം ഒട്ടിക നടക്കട. അപ്പൊ നമുക്ക് വേഗം പോകാം. അള്ളാഹു കബൂലാക്കട്ടെ. ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. പൈസല്ല ചണ്ടിയർ ഉണക്കണോ ഇൻഷാല്ലാ. ഒരു ദുആ الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا اللهم صل على سيدنا محمد وعلى ال سيدنا محمد ارحم الراحمين يا الله اي صدسني قبولك رحمانه اي സംഭാവന നീ സ്വീകരിക്കു റഹ്മാനേ. ഇത്രത്തോളം ഞങ്ങ ഈ സദസ്സിൽ വെച്ചത് നീ നിന്റെ ഭാഗത്ത് വലിയ കബൂലുള്ളതാക്കി റഹ്മാനേ. അല്ലാഹുവേ ഞങ്ങ മലയിൽ ചണ്ടിയായി പോയ ബരന്തികും ചണ്ടിയാവുക ചൊന്നല്ല ബാരക്കാരങ്ങളായ ഞങ്ങൾക്ക് നാല് റബ്ബട കോർട്ടിൽ ഇത് ചൊല്ലുക. ഞങ്ങളെ തടിക ആഫിയത്ത് കിട്ടുക ഇത് കാരണാക്ക് അല്ലോ. ഞങ്ങളെ തടിക ക്യാൻസർ പറാണ്ടിക്കുക ഇത് കാരണാക്ക് അല്ലോ. ഈ സദസ്സിൽ ദച്ചതര പറക്കത്ത് കൊണ്ടു ഞങ്ങളെ ഹാർട്ടിക് നീ ബ്ലോക്ക് തരണ്ട റഹ്മാനെ. ഞങ്ങളെ ഹാർട്ടിക് ഓൾസ് തരണ്ട റഹ്മാനെ. അറ്റാക്ക് തരണ്ട റഹ്മാനെ. പടച്ച റബ്ബേ ഞങ്ങൾക്ക് ബ്രെയിൻ ട്യൂമർ തരണ്ട റഹ്മാനെ. ഞങ്ങളെ കണ്ണടേ ആ ദൃഷ്ടി നീ ഇല്ലാണ്ടാക്കണ്ട റഹ്മാനെ. ഞങ്ങളെ കേക്കടെ ശക്തി ഇല്ലാണ്ടാക്കണ്ട റഹ്മാൻ. മുട്ടുനൊമ്പല തരണ്ട റഹ്മാനെ. കൈക്കാല് നൊമ്പല തരണ്ട റഹ്മാനെ. പടച്ചറബേ ഞങ്ങളെ കിഡ്നി ഫൈലോറാക്കണ്ട റഹ്മാനെ. ഞങ്ങൾക്ക് നരമ്പുക പ്രോബ്ലം തരണ്ട റഹ്മാനെ. അല്ലാഹുവേ മങ്ങിലായിട്ട് എത്ര മാ വർഷായി ഒരു കിടാവില്ലാണ്ട് ബേജാറ് ചൊല്ലങ്ങ ഉള്ളാർ. നീ അങ്ങക്ക് കവരത്തു ദ്വീപിൽ മറപ്പെട്ട് കിടന്നിട്ടുള്ളു. ഖാസിം വലിയുള്ളാഹി തങ്ങളെ ബറക്കത്തു കൊണ്ടിട്ടു. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബു സമാവാതി വറബ്ബുൽ അർലി വറബ്ബുൽ അർശിൽ കരീം ചൊണ്ട ദുആഉൽ കർബട ബറക്കത്തു കൊണ്ടു. ഇദ സമാഉൻ ഷഖത്ത് വഅദിനത്തിൽ റബ്ബികാ വഹുഖത്ത് വഇദൽ അർലു മുദ്ദത്ത് വഅൽഖത്ത് മാ ഫീഹാ. ആയത്തറ ബറക്കത്തു കൊണ്ടു നീ ഖൈറായ മക്കളെ കൊടുക്ക റഹ്മാനെ. പടച്ച റബ്ബേ നഗു ആൺമക്കളെ വേണുണ്ടുണ്ടു. ആൺമക്ക ഖൈറായെങ്കിലെ നഗു നീ ആൺമക്കളെ ത അല്ലാ. പെൺമക്ക ഖൈറായെങ്കിലെ സംഘടിപ്പിച്ചിട്ടുള്ള ഞങ്ങളെ കാര്യകർത്തമാര് നേതാക്കന്മാര് അതുപോലെ ഈ കാര്യക്രമത്തെ പ്രചാരത്തിന് വേണായിട്ട് ഓടി നടന്നങ്ങ ഈ വേദിക്കലുള്ള ആൽമാർ ഈ സദസ്സിലുള്ള ആൽമാർ എല്ലാവർക്കും നീ ബറക്കത്ത് കൊടുക്കു റഹ്മാനേ. എല്ലാവർക്കും നീ ബറക്കത്ത് കൊടുക്കു റഹ്മാനേ. പടച്ച റബ്ബേ ഞങ്ങളെ മക്കളെ പേര് കൊണ്ടിട്ടു ഞങ്ങളെ മക്കളെ കൊണ്ടിട്ട് റോഡിൽ തല കീലിട്ടിട്ട് നടക്കണ ഒരു അവസ്ഥ നീ ബർബാട്ടുണ്ട് അല്ലോ. ഞങ്ങളെ മക്കളെ കൊണ്ടിട്ട് ഞങ്ങൾക്ക് നീ ഇസ്സത്ത് താ അല്ലോ. ഞങ്ങളെ പെഞ്ഞൈമാർക്ക് നീ നല്ല ബുദ്ധി കൊടുക്കു റഹ്മാനേ. മാപ്പിളമാർക്ക് നല്ല ബുദ്ധി കൊടുക്കു റഹ്മാനേ. മാമിമാർക്ക് നല്ല ബുദ്ധി കൊടുക്കു റഹ്മാനേ. കാക്കമാർക്ക് നല്ല ബുദ്ധി കൊടുക്കു റഹ്മാനേ. പടച്ച റബ്ബേ കടനീ വീട്ടിത്താ റഹ്മാനേ. നഗുഗു ഹലാലായ രൂപത്തിലുള്ള അകനീത്താ റഹ്മാനേ. എത്രമാ നെയ്പ്പില്ലാത്ത ഞങ്ങളെ ബാലക്കാരങ്ങ ഉള്ളാർ നീ അങ്ങക്ക് നെയ്പ്പ് കൊടുക്കു റഹ്മാനേ. ബിസിനസ് ഇല്ലാത്ത ഞങ്ങൾക്ക് ഹൈറായ ബിസിനസ് കൊടുക്കു റഹ്മാനേ. ബിസിനസ്സിൽ നീ ബറക്കത്ത് കൊടുക്കു റഹ്മാനേ. മരിക്കടമുന്നോലും മക്ബൂലും മബറൂറായ ഹജ്ജ് ഉംറാക്കു നീ തൗഫീഖ് താ അല്ലാ. മദീനത്തു പോകു നീ തൗഫീഖ് താ അല്ലാ. മരിക്കടമുന്നോലും തങ്ങളെ കണ്ടിട്ട് മരിക്കുക നീ ഭാഗ്യത അല്ലാ. ഞങ്ങളെ വേദിക്കലുള്ള ഉസ്താദുമാര് ഹിരിയങ്ങ ഉമറാക്കന്മാര് എല്ലാവർക്കും നീ ഇസ്സത്ത് കൊടുക്കു റഹ്മാനേ. ഈ ദുആ നീ ഖബൂലാക്ക് അല്ലാ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന
ഞങ്ങളെ റായത്തെ ജമാഅത്ത് കമ്മിറ്റി ആൾമാർക്ക്, മദ്രസ കമ്മിറ്റി ആൾമാർക്ക് എല്ലാവർക്കും നീ ബറക്കത്ത് കൊടുക്ക റഹ്മാനേ. ഈ ദുആ നീ ഖബൂലാക്ക് അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീന വബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അപ്പൊ ചണ്ടി ആവാണ്ടും കേട്ട, ചണ്ടി ആയിട്ടും കേട്ട, അല്ലാഹു അതെല്ലാം നഗ ഭാഗത്ത് കബൂലാക്കട്ടെ. എല്ലാവരും ദ്വാർക്കൊണ്ട് വസിയത്താക്കട. വാഖിർ ദഅ്‌വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാമു അലൈക്കും. ഇൻഷാല്ലാ ഞങ്ങൾ എസ് വൈ എസ് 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 എഫ് ആലടുക്ക ശാഖ ജണ്ട്യാശ്രമത്തിൽ രണ്ട് നാളത്തെ കാര്യക്രമ റബ്ബിന്റെ മഹല്ലായ ഫതുൽ കൊണ്ട് ബദ്രീങ്ങൾ പുറക്കത്ത് കൊണ്ട് ചന്തത്തിൽ നടന്നത്തു അൽഹംദുലില്ലാഹ്. ഇൻഷാല്ലാ മഹദറത്തുൽ ബദ്രിയത്തെ പ്രഥമ വാർഷികോത്സവ നാല് മഗരിബ് നിസ്കരിച്ച കണിക്കമേ ഈ സ്റ്റേജിൽ നടക്കട്. അതുകൊണ്ട് എല്ലാ ആൽമാരും ഇൻഷാല്ലാ നാല് മഗരിബ് നിസ്കാരത്തേക്ക് പള്ളിക്ക് വന്നിട്ട് എത്തണോണ്ട് വിനീതമായി അപേക്ഷിക്കുക. ഇന്നത്തെ ഞങ്ങൾക്ക് നസീഹത്ത് ചൊന്നെന്ന് ബഹുമാനപ്പെട്ട നൗഫൽ സഖാഫി ഉസ്താദിക്കും, അതുപോലെ മിണ്ടത്തെ ഉദ്ഘാടനാക്കിയ മുനീർ സഖാഫി ഉല്ലാല പിന്നെ ഈ സ്റ്റേജിൽ നിന്ന് എല്ലാ ആൾമാർക്കും ഒരേ പലക്കത്തിൽ നന്ദി ചൊല്ലുക. ഇൻഷാല്ലാ നാല് ബഹുമാനപ്പെട്ട സയ്യിദ് ഷിഹാബുദ്ദീൻ അൽ ഹൈദരോസ് തങ്ങൾ കില്ലൂർ തങ്ങൾ ബണ്ട്. അതുകൊണ്ടിട്ട് എല്ലാ ആൾമാരും വേഗം എത്ര വന്നിട്ട് സഹകരിക്കും.